If your actions inspire others to dream more, learn more, do more, and become more, then you are a leader. With this quote of positivity, let's begin our session today. First and foremost, I welcome each and everyone taking out your valuable time and attending our session. Welcome everyone to another knowledge sharing session of IT Leaders Club. I welcome our speaker for today, Dr. K. Satish Kumar, Associate Professor and HOD, Department of Future Studies, University of Kerala. I welcome our chief guest for the day, Mr. Biju Madathanil G., Patron, Computer Society of India, Cochin Chapter, Head Business Development and Enterprise Solutions, Alpharhythm Technologies, Chennai. Welcome, sir. I welcome all the members of IT Leaders Club, our founders of IT Leaders Club, Mr. Suresh Kumar, Virtual CIO, Mrs. Manjusha, Head IT Services, Nita Jalatin India Limited, Mr. Anup Krishna, IT Specialist, Mr. Sangeet KM, IT Specialist, and Mr. Jain, Virtual CTO. I welcome our speaker of our last session, Mr. Robin Joy, Vice President and CIO, V-Guard Industries Limited. Now, I would like to invite our special invitee, Mr. Biju Madathanil G, for an introduction speech. Biju, sir, over to you. Thank you, Chandni. Am I audible? Yes, sir. Okay, thank you. As introduced, myself is Biju Madathanil. At present, I am working as Head of Business Solutions in Alpharhythm Technologies, Chennai. Alpharhythm is an IT organization based out of Singapore. We have our Indian office in Chennai. Our development center is also Chennai, which we support our global operations. We are basically into ERP solutions. Basically, we are supporting ERP solutions of Microsoft and IBM. You know, Microsoft Dynamics is the ERP solution of Microsoft, like SAP. So that is our company. Our organization. I am also part of that's my profession, you know. I am also part of social activities. I am part of Computer Society of India Cochin Chapter, which is a national organization of IT professionals. Basically, from students to professors, from programmers to CIOs. So all are you know, there are a lot of members in Computer Society of India. We basically make platform for all the IT professionals to collaborate and share knowledge, etc., etc. So we have some 70 chapters across India. In Kerala also, we have Cochin, Trivandrum, and Calicut chapters. We also have student branches. I think 35 student branches are there in Kerala. In Cochin, I think Tokaj, Rajagiri, Amrita College, etc., all having student branches. So mainly our activities are in giving a platform for the professionals to share knowledge and experience. So especially between academicians and IT professionals in the industry. Also, we are conducting a lot of activities for the students, like quiz programs or programming contests, etc., etc. So that is what I hope you all might have heard about Computer Society of India. I heard last time Robin sir and all sir mentioning about Computer Society. So it's a known body in among computer professionals. So I'm happy that I was also part of that. On this IT, this initiative, it is a very good initiative actually by all the founders, especially Suresh, Manjusha, and all of this. I know Suresh maybe for more than 15 years. So in the earlier years, when I was working in some of the companies in Kerala, we used to travel a lot together to Bangalore, Mumbai, etc. for participating in a lot of seminars, technology sessions, etc. like that. So at that time onwards, I know Suresh very well. I observed something in him. His passion is implementing systems. So at that time, actually I worked for more than 20 years in one single company. Then only I started switching companies. But he used to switch companies very early. Maybe 2 or 3 years only he will work in one company like that. So I once asked, why you are like this? So he was telling me,
His role is to implement systems. That is his passion. He wants to implement good systems in companies, like implementing one SAP system. So once he implemented that SAP system, then he will do all things to implement that SAP or whatever ERP system. After the implementation, once it is stabilized, he will groom some of his assistants to take care of that. So then he will move to the next organization to for the next implementation, like that, because he wants to gain a lot of experience about that. That's what I see. So later he came up with that concept of virtual CIO. That I am hearing that first time from him. Maybe it is there in some other areas of the industry, but that is I heard it first time from him. So virtual CIO is a new concept which I was also hearing. So it is actually you act as a CIO. There are many organizations who need service of senior people, but you may not be able to employ a full-time CIO, and that may not be required. So you can act as a CIO for those companies, and he is acting as a CIO for more than 40-50 companies in Kerala and India, and I think some companies abroad also. So that's a very good achievement. So a person with that kind of leadership only can initiate such a movement like the IT Leaders Club. So I appreciate his efforts to start this initiative. I also know Manjusha for quite some time, maybe for 10-15 years. I think we used to travel along with Suresh also, and there are 4-5 people at that time who used to travel maybe 3-4 times a year to other cities to attend seminars, etc. So Manjusha is a little different because what I've observed is that she is very helpful. If you are asking him at that time, maybe 10-15 years back, he formed an email group, I think, of the IT managers. There were around 20-25 people. Some of you may be part of that. So she started that group. And if I have some issue, I will just inform Manjusha that, so I have this issue. Manjusha. So suppose some network issue in my company, which we cannot solve. So immediately she will send out an email to all these people. So we have to understand at that time, there is no WhatsApp and all. It was only email. The email also in the initial stage. So at that time itself, she formed that, and she was very helpful in that sense. And not only that, she will send out the mail. She will follow up that also, and she will ensure that if anybody is there in her network who can help, so that they will come and help you like that. So in that sense, she is very helpful. And so I know Suresh and Manjusha very well for some years, and other founders of this. IT Leaders Club, I didn't have any opportunity to directly interact with them in the past years. So maybe I hope I will get some opportunity to interact with them in the future. On this initiative, see, now we have this COVID-19 pandemic, which taught us many lessons. One of the lessons is that the humanity can overcome any situation like this. And in this pandemic especially, even though nobody is highlighting that issue, untold stories that the IT, information technology, has supported the world to overcome this situation. See, when you are sitting at home and working, the IT is supporting you. When teachers are taking class over, online classes, and when even UKG students are attending to those classes in front of a computer, or mobile. So that also shows me how IT is supporting the world to overcome this pandemic. So it is an untold story. Nobody is highlighting that, but still that is a fact. IT has supported this pandemic to overcome the situation. But that also brings people like us, the IT, or all of you, who are working in IT, and especially the IT leaders, a lot of responsibility. So that responsibility is many, many. There are many responsibilities that is bringing to us. So one responsibility is the responsibility to yourself. So you have to be healthy, and you have to take care of yourself, and you have to take care of your own knowledge enhancement. So that is one responsibility. Second responsibility is your organization. So the organization which you work, you have to ensure that they are working smoothly without any effect of the pandemic situation. So that is the second responsibility. The third responsibility is your responsibility to the society. So in that responsibility, the most important thing is that, the knowledge which you are gaining,
experience which you are earning yourself should be shared to other people. So that is one of the, I think, as far as the society is concerned or social commitment of an IT professional is concerned, that is also very important. You share the knowledge which you have gained through your career and through your profession. So in that sense, initiatives like this is very important. So IT Leaders Club, in that sense, I think is a very right decision on the from the part of the founders. One thing I found is that see, there are a lot of organizations for all professionals. Like, you know, if you are taking doctors, you have IMA, or if you are taking cardiologists, they have cardiological society. So for pediatricians, so like that, for doctors, there are a lot of opportunities there for interacting themselves, and they are all very active in that. Similarly, for engineers, there are a lot of organizations, IEEE, IET, Institution of Engineers. So what I found is that they are all very active, a lot of engineering professions from industry, all participating in that. Similarly, for the accountants or the financial professionals, the CH2. So a lot of professional bodies are there. So many people are participating in that and trying to share their knowledge and enhancement also. But coming to IT, even though there are a lot of organizations for IT professionals, including Computer Society of India, or there is an IEEE Computer Society, Internet Society, a lot of professional organizations are there. So I used to interact with some of these organizations, but what I found is that around 70-80% of the members in such IT professional organizations are from the academic institutions. The participation of industry is very less. IT managers from companies like us are hesitant to participate in such initiatives, either hesitant or they are not getting a chance, or we are all bound by our own responsibilities, our own jobs and duties. We may not be finding time for interacting with others or interacting in such organizations or taking part in such organizations. So that is one drawback which I noticed in the IT professionals. So to fill that gap, I think this initiative of our founder leaders is very good. One more thing is that when you are working in an organization, that organization also will be benefited if you are participating in such organizations or such movements. So in that sense, we should convey to our organizations also that by enabling their employees or their managers participate in such organizations is beneficial for the organization also, because the knowledge that they are bringing in from outside, the experience which they are bringing in from outside, is something which is going to be used in the organization for the betterment of that organization also. So in that sense, I think many organizations promote such participation in such professional activities. But in IT industry, I found that it is a little lacking normally. So with these few words, I think I am just concluding, because we are all waiting for the session by Dr. K. Satish Kumar. So I am taking this opportunity to thank the organizers for inviting me. I wish all the very best for the IT Leaders Club. I also wish all the very best for this session. Let it be a very enjoyable and informative session. Thank you. Thank you so much, sir, for your wonderful thoughts. As we adopted digitalization for all our activities, now I would like to request Mr. Biju to present the certificate of appreciation to Mr. Robin Joy for being a part of IT Leaders Club as our speaker in the last session. He shared with us a wonderful presentation full of insights for all of us. And I must say, the session was getting numerous appreciations by the members and participants of the IT Leaders Club. I personally thank Robin, sir, for being a part of our club. I request Robin, sir, to accept the certificate of appreciation as a token of respect from us. I hope the certificate is visible to everyone. Thank you. And Robin, sir, please. Thank you. And nice meeting you, Mr. Biju. Yeah, thank you. Thank you, Robin, sir. Thank you, Biju, sir. Moving on,
for addressing all our new members and attendees in today's session. And to provide an insight about IT Leaders Club, I request Mr. Sangeet KM, IT Specialist, for addressing them. Sangeet sir, over to you. Unmute. Sangeet sir. Unmute. Hello. Okay, thank you, okay. Shanti. Am I audible now? Yes, sir. Okay, thank you. Sorry for the interruption. Good evening to all. On behalf of IT Leaders Club, I'm very happy to join, welcome each one of you to this wonderful evening, to this webinar. Of course, today's session will be taken by Dr. Satish Kumar, K. Satish Kumar, for the social network analysis and its scope in the IT industry and academics. So I would like to mention a few words about our club. Our club, basically, IT Leaders Club. ഇതിനകത്ത് ഓരോ ഓർഗനൈസേഷനിലും ഉള്ള ഐ ടി മാനേജേഴ്സ് മീൻസ് ഹെഡ് ഓഫ് ഐ ടി ക്യാൻ ജോയിൻ. സോ വാട്ട് ഈസ് എ ഫോർമാലിറ്റി, വൈ ദ ക്ലബ് ഈസ്? സോ അതും പറയാം. ബേസിക്കലി ഐ ടി ലീഡേഴ്സ് ഫേസ് ചെയ്യുന്ന പല ചലഞ്ചസ് ഉണ്ട് നോൺ ഐ ടി ഓർഗനൈസേഷനിലെ. നോൺ ഐ ടി ഓർഗനൈസേഷനിലെ ചെറിയൊരു വിങ് ആയിരിക്കും ഐ ടി വിങ്. അതിന്റെ ഹെഡ് ഓഫ് ഓർഗനൈസേഷൻ ഹാസ് ഗോട്ട് ലോട്ട് ഓഫ് ചലഞ്ചസ്. ചലഞ്ചസ് വിൽ ടേക്ക് ഇറ്റ് ആൻഡ് വിൽ സോൾവ് ഇറ്റ് ആസ് എ വെരി കംസ്. സോ അതിന് വരുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ദാറ്റ് വിൽ ഡിസ്കസ് ഓൺ എ വീക്ക്ലി ബേസിസ്, ഹൗ എ ചലഞ്ച് ക്യാൻ ബി സോൾവ്ഡ് ഇൻ എ വെരി ക്വിക്ലി ഓർ അഡാപ്റ്റബിൾ മെത്തേഡ്, സോ ദാറ്റ് ഓൾ അതേഴ്സ് വിൽ അപ്രീഷിയേറ്റ്. സെയിം ടൈം വി വിൽ ഗിവ് എ സൊല്യൂഷൻ ടു ദ ഓർഗനൈസേഷൻ. ദിസ് ഇസ് എയിം. സോ ബേസിക്കലി വി ഹാഡ് വണ്ടർഫുൾ സെഷൻസ് ഫ്യൂ വീക്സ് അഗോ. വി സ്റ്റാർട്ടഡ് ദി ഐഡിയ ഓഫ് ഫോമിംഗ് എ ക്ലബ് സ്റ്റാർട്ടഡ് അറ്റ് ദ ടൈം ഓഫ് പാൻഡമിക് സിറ്റുവേഷൻ, ദ കോവിഡ് സിറ്റുവേഷൻ അറൈസ്ഡ്. Few people we discussed together and then we decided, okay, why not we have a club without any formal membership or, you know, a virtual club. So yes, it is started a few weeks ago, probably 3 or 4 weeks ago we started this idea, and now I'm very happy to tell there are around 100 members in the group. Okay, now I'm also announcing as we said it's a virtual group. We have only certain virtual accounts such as WhatsApp group. We have a WhatsApp group of all the interested members, IT leaders. Then we have a Telegram. We just started. We are announcing the launch of our new Telegram group. We also have a Facebook account. We have a Twitter account and Instagram account. So please see each and every sessions. All are very informative sessions. So even if you are not getting time, please try to join on every Saturday 7 o'clock. Or else you can watch it on YouTube. It will be uploaded to YouTube after some time. So this is about IT Leaders Club. I would like to once again welcome our today's presenter, Dr. K. Satish Kumar. He is the from University of Kerala, HOD. And I would like to also welcome next week's presenter, Mr. Anup Krishna, who will be doing presentation on the coming week. Once again, on behalf of IT Leaders Club, I welcome each one of you to the presentation. Thank you. Thanks a lot, sir. Thank you for addressing all the new members. Coming up next, let's start with the presentation of the day. For that, I invite our speaker, Dr. K. Satish Kumar. The topic today we are going to discuss is social network analysis and its scope in IT industry and academia. Social media analytics is the process of gathering and analyzing data from social networks such as Facebook, Instagram, LinkedIn, and Twitter. It is commonly used by marketers to track online conversation about products and companies. So let's know more about the same from our speaker, Dr. K. Satish Kumar. Over to you, sir. Thank you. Am I audible now? Yes, sir, you are well audible. Okay, thank you very much. Thank you for inviting me to give this, to talk on social network analysis. And especially Anup was in our department, I know him personally.
after having some experience in the industry, he came out to our department for academics. And thank you, Anoop. Well, personally, I would thank Anoop for calling me for this talk. So today I'll be talking about, let me enable this. Is my, yes. Yeah. Is the PPT visible now? Yes, sir, it's visible now. Okay, I'll be talking about a social network analysis today and some of its applications in industry as well as in academia. We are doing a bit of research on areas related to social network. So I'll be talking about that. I'll keep it as simple as possible. So this is this area has got a lot of applications, not only in academics, it also has got a lot of business scope, business prospects related to social networks. It's a vast area, like its origin is from mathematics. So I'm basically a mathematician. I did my master's, or I read mathematics for my master's, then moved on to do with the computer application, computer simulations, etc. But this is a bit of computational and mathematical stuff combined together. So what is a network? Basically in mathematics, they call it as a graph. So mathematicians know this object as a graph. They call it as a graph. It is a discrete object. So how does a graph look like? It has got two entities. One is a node. Say for example, this one is a node. Then this is another node. We call it as nodes actually. So these are the entities of this graph. So nodes are there, then these nodes are connected with the edges. So these are called the edges. So it's in a way, it has got a graph or a network has got two sets, one set of nodes and one set of another set of edges. So these nodes, mathematicians call it as vertices or nodes, but in social science, they call it as actors. Like these are all actors, one actor, another actor, and another actor. These are all, these nodes are actors. So they are somehow or some means they are connected. If they are connected, there will be an edge. So a network consists of these two things, like nodes as well as edges. So generally mathematicians call it as a graph where, and others call it as a network. So both are same, one and the same. I want to say that this is same as graph, like what mathematicians call as a graph. So graph and networks. So a graph basically has got these two things, like, you know. So why do we want to do this kind of analysis? Or why these networks are important? That is what I'm trying to explain a bit with examples and applications. Like, so basically a graph or a network consists of nodes and connections, their connections. Say for example, if we two people are in Facebook and we are friends through Facebook, through the Facebook account. So once we are friends, there is an edge. There is an edge. We two can be considered as two nodes and the friendship is the edge. Even otherwise in a class, actually, if you take 30 students in a class, each student can be considered as a node, as a vertex, or in social science, they call it as an actor. So if two are friends, there'll be an edge. Some are may not be friends, so there may not be any edge. Here, these two are not connected. Like, you know, sometimes the two nodes may not be connected, sometimes it will be connected. There are some kind of loops, self-connection, sometimes it depends upon the situation, right? So this is a bit called a graph. Then say, for example, this is a friendship network. See, for example, each node is an actor as an individual. See, these four nodes, they're isolated. They don't have any friendship with anybody else. Like, you know, say for one, these two nodes, there is an arrow. So when there is an edge, they are connected. In the sense, they are friends. Sometimes this arrow may be, there may be edge. There may not be any arrow. Sometimes they put, see, in this one, there is only an edge. They are connected. There is a line between these two, like friendship. These two are friends. But sometimes this relation will be one directional, one-sided or directional. So in that case, we put an arrow. Then we call it as a directed network or a directed graph.
Otherwise, we simply put it as a years. So this is what a network is. Friendship actually, see, for example, if I consider somebody as my friend, but he doesn't consider me as a friend. So it is unidirectional. So in that case, we put an arrow to show how it is connected. So this is a huge network. So why it is important, why it is different from usually what mathematicians call as a graph is that in a graph, you have few nodes. But in a network, you have got a lot of nodes. So usually when mathematicians deal with the graphs, they have few nodes. വളരെ കുറച്ച് നോഡുകളെ കാണും. അത് മാത്തമെറ്റിക്കൽ അനാലിസിസും തിയറം അതുപോലെയുള്ള ഒക്കെ വെച്ചാണ് അനലൈസ് ചെയ്യുന്നത്. പക്ഷെ അത് നമുക്ക് കുറച്ച് നോഡ്സ് ആണ്, ഇറ്റ് ഈസ് ഈസി ടു അനലൈസ്. ബട്ട് വെൻ യു ഹാവ് എ ഹ്യൂജ് നമ്പർ ഓഫ് നോഡ്സ്, ഇറ്റ് ഈസ് നോട്ട് ദാറ്റ് ഈസി ടു അനലൈസ്. സോ ജനറലി ഇതിനെ ഇങ്ങനെയുള്ള നെറ്റ്വർക്കിൽ ഹ്യൂജ് നമ്പർ ഓഫ് നോഡ്സ് കാണും. ഇതിനെ ഈ സോഷ്യൽ ഇങ്ങനെയുള്ള നെറ്റ്വർക്കിനെ കോംപ്ലക്സ് നെറ്റ്വർക്ക്സ് എന്ന് പറയാറുണ്ട്. കോംപ്ലക്സ് നെറ്റ്വർക്ക്, വൈ കോംപ്ലക്സ്? ഗ്രാഫ് എന്ന് പറയുന്നത് ജനറലി ദേ ആർ സിമ്പിൾ, ദർ ആർ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗ്രാഫ്സ്. അത് പൊതുവെ സിമ്പിളാണ്, പക്ഷേ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കണക്ഷൻസേ കാണും, ഫ്യൂ നമ്പർ ഓഫ് ഫ്യൂ നോഡ്സേ കാണും. അങ്ങനെയാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, നമുക്കത് ഹാൻഡിൽ ചെയ്യാം, അത് അനലൈസ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഹ്യൂജ് നമ്പർ ഓഫ് നോഡ്സ് വരുമ്പോഴത്തേക്ക് ഇറ്റ് ഈസ് നോട്ട് ദാറ്റ് ഈസി. ദാറ്റ് ഈസ് വെയർ ദ ഐടി ഓർ കമ്പ്യൂട്ടർ സയൻസ് കം ഇൻ ടു ദ പിക്ചർ ഓഫ് അനാലിസിസ്. ലൈക്ക് see, for example, if you have very few nodes, you can easily calculate the properties, like each node nadulla ella property namu calculate cheyan pattum. പക്ഷേ ഇഫ് യു ഹാവ് എ ഹ്യൂജ് നെറ്റ്വർക്ക്, ലൈക്ക് അത് വളരെ കോംപ്ലക്സും ഹ്യൂജും ആണെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടീസ് കണ്ടുപിടിക്കാൻ സാധാരണ ആൽഗ്രിതം വെച്ച് ചെയ്യണം പറ്റുമെന്ന് പറഞ്ഞില്ല. ഈ ആൽഗ്രിതം വളരെ കോംപ്ലക്സ് ആയിരിക്കും. ഇറ്റ് വിൽ ബി വെരി മച്ച് കമ്പ്യൂട്ടേഷണലി ഇൻറ്റൻസീവ് ആസ് വെൽ ആസ് ടൈം കൺസ്യൂമിങ്. അപ്പോൾ നമുക്ക് പുതിയ ആൽഗ്രിതംസ് വേണം. അവിടെയാണ് കമ്പ്യൂട്ടർ സയൻസും ഐ ടി ഒക്കെ ഇതിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഈ ഇത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർ ഇന്റർ ഡിസിപ്ലിനറി ഏരിയ ആണെന്ന് പറയാം. കാരണം ഇത് സോഷ്യൽ സയൻസിൽ അപ്ലൈ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സൊസൈറ്റി, നൗ വി നോ ദാറ്റ് വി ലിവ് ഇൻ എ ഡിജിറ്റൽ വേൾഡ്, ലൈക്ക് യു നോ നമ്മൾ നേരിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനേക്കാളും കൂടുതൽ നമ്മൾ എപ്പോഴും ഓൺലൈനും ഡിജിറ്റൽ മീഡിയത്തിലാണ് കോൺടാക്ട് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, നേരിട്ട് സംസാരിക്കാറില്ല, പക്ഷേ വാട്സപ്പ് വഴിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സേജ് അയച്ചാണ് സംസാരിക്കുന്നത്, കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിജിറ്റൽ വേൾഡിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ഡിജിറ്റൽ സൊസൈറ്റിയുടെ ഭാഗമാകുമ്പോൾ കണക്ഷൻസ് കൂടുതലാണ്, കൂടുതൽ ഇതുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ മറ്റുള്ളതിനേക്കാളും ഇത് കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കോംപ്ലക്സ് നെറ്റ്വർക്ക് എന്ന് പറയാൻ പൊതുവായ കാരണം ഈ റിലേഷൻസ് ആർ നോട്ട് ട്രിവ്യൽ. പലപ്പോഴും നോൺ ട്രിവ്യൽ റിലേഷൻസ് ആണ് ഇത്. ഇത് തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ട്രിവ്യൽ അല്ല, വളരെ വളരെ നോൺ ട്രിവ്യൽ ആണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്രാഫിനെല്ലാം കോംപ്ലക്സ് നെറ്റ്വർക്ക്സ്, കോംപ്ലക്സ് ഗ്രാഫ് എന്ന് പറയാറുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് ടിപ്പിക്കൽ ആയിട്ടുള്ളത്. ഒന്ന്, നമ്പർ ഓഫ് നോഡ്സ് വളരെ ഹ്യൂജ് ആയിരിക്കും. രണ്ട്, ആ റിലേഷൻസ് നോൺ ട്രിവ്യൽ ആയിരിക്കും. നോൺ ട്രിവ്യൽ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള റിലേഷൻസ് ആയിരിക്കില്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻസ് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള നെറ്റ്വർക്കിനെ അനലൈസ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ ഈസി അല്ല. അപ്പൊ അതുകൊണ്ട് പുതിയ ആൽഗരിതം, പുതിയ കമ്പ്യൂട്ടേഷൻ മെത്തേഡ്, പുതിയ ടൂൾസ് ഒക്കെ ഇവോൾവ് ചെയ്യാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ? ഇനി അതിലുപരി ഈ കോംപ്ലക്സ് നെറ്റ്വർക്കിൽ ഒരു ഏരിയ ആണെന്ന് പറയാം സോഷ്യൽ നെറ്റ്വർക്ക്. സോഷ്യൽ നെറ്റ്വർക്കിൽ ദിസ് ഈ നോഡെല്ലാം ഒരു സൊസൈറ്റി ഇൻഡിവിജ്വൽ ആയിരിക്കും. ബട്ട് വി ക്യാൻ സേ ദാറ്റ് സോഷ്യൽ നെറ്റ്വർക്ക് ഈസ് നോട്ട് ഓൺലി അബൌട്ട് അനലൈസിങ് സോഷ്യൽ നെറ്റ്വർക്ക്. അതായത് സോഷ്യൽ നെറ്റ്വർക്കിനും സോഷ്യൽ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട നെറ്റ്വർക്ക് മാത്രം ആകണമെന്നില്ല. ദ സെയിം ടൂൾ, സെയിം മെത്തഡോളജി ക്യാൻ ബി അപ്ലൈഡ് ടു വെരി മെനി ഡിഫറെന്റ് തിങ്സ്. ലൈക്ക് ഈവൻ ഫോർ സി ഫോർ എക്സാമ്പിൾ, ഇഫ് യു ടേക്ക് എ മദർ ബോർഡ് ഓർ എ കോംപ്ലക്സ് വാട്ട് യു കോൾ സർക്യൂട്ട്, ദർ ആർ ലോട്ട് ഓഫ് പോയിന്റ്സ് വേർ ദർ കണക്ടഡ് ബൈ വയർ ഓർ കണക്ഷൻസ്. ലൈക്ക് ഇനി ഒരു സർക്യൂട്ടിൽ വളരെ കോംപ്ലക്സ് നെറ്റ്വർക്ക്, കോംപ്ലക്സ് കണക്ഷൻസ് ഉള്ള നെറ്റ്വർക്കോ ഒരു സർക്യൂട്ട് എടുക്കുകയാണ്. അപ്പോൾ ഓരോ നോഡും ഓരോ പാർട്ടും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്യും. അതിലും ഇതേ രീതി തന്നെയാണ് അപ്ലൈ ചെയ്യാറ്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ലൈക്ക് ഇന്റർനെറ്റ്, ഐ ഷോ യു ആൻ ഇമാജിൻ ലൈക്ക് ഇനി കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, അതും ഒരു നെറ്റ്വർക്കാണ്. അപ്പൊ ഇവിടെ ഇത് ഇനി അത് മാത്രമല്ല, ഈവൻ ബയോളജിയിൽ വരെ ഇത്ര നെറ്റ്വർക്കാണ്. അപ്പൊ ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിൽ ഒരു പാർട്ട് മാത്രമാണ് സോഷ്യൽ എന്ന് പറയുന്നത്. പക്ഷെ മെത്തഡോളജി സെയിം, മെത്തഡോളജി സോഷ്യൽ നെറ്റ്വർക്കിന്റെ മെത്തഡി തന്നെയാണ് മറ്റേതെല്ലാത്തിലും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഒരു നെറ്റ്വർക്ക് അഥവാ ഗ്രാഫ് എന്ന് പറയുന്നതിന് രണ്ട് എൻറ്റിറ്റീസ് ആണുള്ളത്. ഒന്ന്, നോഡുകൾ. നോഡുകൾ അതിനെ നോഡ്സ് എന്ന് പറയാറുണ്ട്. മാത്തമെറ്റീഷ്യൻസ് അതിനെ വെർട്ടിസസ് എന്ന് വിളിക്കാറുണ്ട്. പിന്നെ സോഷ്യോളജി സോഷ്യൽ സയൻസിൽ ഇതെല്ലാം ആക്ടേഴ്സ് എന്നാണ് പറയുന്നത്. ഈ നോഡ്സിനെ എല്ലാം ആക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം രണ്ട് ആക്ടർ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡഡ് ആണെങ്കിൽ നമ്മൾ ആരോ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിന് ഡയറക്റ്റഡ് നെറ്റ്വർക്ക് ആയിരിക്കും പറയും. ഇനി ഇങ്ങനെയുള്ള ഗ്രാഫിനെ കോംപ്ലക്സ് നെറ്റ്വർക്ക്സ് എന്നാണ് ജനറൽ ആയിട്ട് മാത്തമെറ്റീഷ്യൻസ് പറയുന്നത്. ബിക്കോസ് ദേ ആർ വെരി കോംപ്ലക്സ്, ബിക്കോസ് ഓഫ് ഇറ്റ്സ് കോംപ്ലക്സിറ്റി.
പിന്നെ രണ്ടാമത് അതിന്റെ ഒരു പാർട്ടായിട്ടെന്നോ അല്ലെങ്കിൽ അതിന്റെ ഒന്നാണ് അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഈ സോഷ്യൽ നെറ്റ്വർക്ക്. സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഈ മെത്തഡോളജി എല്ലാം സെയിം ആണ്. സോ അതിൽ സോഷ്യൽ എന്ന് പറയണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു സർക്യൂട്ടിൽ നമുക്ക് ഇൻഡിവിജ്വൽ നമ്മൾ സോഷ്യൽ ഒരു സൊസൈറ്റി ആയിട്ട് കാണാമെങ്കിൽ അതെല്ലാം ഇതാണ്. പക്ഷെ പൊതുവെ ഇൻഡിവിജ്വൽസിനെ പേഴ്സൺസിനെയാണ് ഇതിനെ സോഷ്യൽ നെറ്റ്വർക്കിൽ ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെ എടുത്താൽ ഒരു ഫ്രണ്ട്ഷിപ്പിനൊക്കെ വളരെ കോംപ്ലക്സ് ആണ്. ഏത് നോഡ് ഏതിലേക്ക് കണക്ട് ചെയ്യുന്ന ബൈ ലുക്കിംഗ് അറ്റ് വെരി ഡിഫിക്കൽട്ട് ഐഡന്റിഫൈ വിച്ച് പേഴ്സൺ ഈസ് കണക്റ്റഡ് ടു വിച്ച് വൺ ലൈക്ക് നോ. ഇപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇത് അനലൈസ് ചെയ്യുന്ന അത്ര ഈസി അല്ല. അത് പിന്നെ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു കോംപ്ലക്സിറ്റിയും ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ്. പിന്നെ എന്തിനാണ് ഇത് അനലൈസ് ചെയ്യുന്നതാണ്? ഇത്രയും വലിയ കോംപ്ലക്സ് നെറ്റ്വർക്ക് അനലൈസ് ചെയ്ത് എന്ത് യൂസ് ഉണ്ട്? എന്തിനാണ് ഇങ്ങനെയുള്ള നെറ്റ്വർക്ക് അനലൈസ് ചെയ്യുന്നത്? നമ്മൾ ഇങ്ങനെയുള്ള നെറ്റ്വർക്ക് എന്ന് വളരെ യൂസ്ഫുൾ ഇൻഫർമേഷൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. വി ക്യാൻ ഇൻഫർ ലോട്ട് ഫ്രം ദിസ് നെറ്റ്വർക്ക് ഇഫ് യു അനലൈസ്. ഐ വിൽ ടെൽ യു സം എക്സാമ്പിൾസ് ആൾസോ ലൈക്ക് നമ്മൾ ഇതിനെ അനലൈസ് ചെയ്താൽ, ഇങ്ങനെയുള്ള നെറ്റ്വർക്കിനെ അനലൈസ് ചെയ്താൽ ധാരാളം ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഇൻഫർമേഷൻ ബിസിനസ് പർപ്പസിലായാലും റിസർച്ച് പർപ്പസിലായാലും ഒക്കെ ഉപയോഗം വരും. ധാരാളം ആപ്ലിക്കേഷൻസ് ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള നെറ്റ്വർക്കിൽ അനലൈസ് ചെയ്യുന്നത്. ഇനി എന്തെല്ലാം ഒരു സോഷ്യൽ നെറ്റ്വർക്കിന് എന്തെല്ലാം പ്രോപ്പർട്ടീസ് ഉണ്ട്, എന്തെല്ലാം പ്രോപ്പർട്ടീസ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും? ഇനി ആ പ്രോപ്പർട്ടി നമ്മൾ നോഡ്സിന്റെ പ്രോപ്പർട്ടി, നെറ്റ്വർക്ക് ആസ് എ ഹോൾ യു ക്യാൻ ഗെറ്റ് സോ മെനി പ്രോപ്പർട്ടീസ്, ഓർ ഇൻഡിവിജ്വൽ ലോക്കൽ സ്ട്രൈക്ക് പർട്ടിക്കുലർ കൺസിഡർ വൺ പർട്ടിക്കുലർ നോഡ് ആൻഡ് നോഡ് മേ ഹാവ് സെവറൽ പ്രോപ്പർട്ടീസ് ദാറ്റ് ആൾസോ യു ക്യാൻ എലൂസിഡേറ്റ് ഫ്രം ദ നെറ്റ്വർക്ക് ഓർ ഇൻഫ്രം ഫ്രം ദ നെറ്റ്വർക്ക് ബൈ ഡൂയിങ് ദ അനാലിസിസ്. പക്ഷെ ആകെ കൂടി ആ നെറ്റ്വർക്കിനുള്ള പ്രോപ്പർട്ടി, പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രോപ്പർട്ടി, ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് എല്ലാം നമുക്ക് ഇതിന് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വളരെ യൂസ്ഫുൾ ആണ്. അത് ധാരാളം ബിസിനസ് ഇതിനെ ബേസ് ചെയ്ത് നടക്കാറുണ്ട്. ബിസിനസ് മാത്രമല്ല റിസർച്ചിന് പർപ്പസിന് ധാരാളം പ്രോബ്ലം ഇത് നടക്കാറുണ്ട്. പല സമയത്തും ഇതുപോലത്തെ ആവശ്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസ് മീൻസ് ഇറ്റ്സ് എ മെത്തേഡ് ഓഫ് അനലൈസിങ് ദിസ് കൈൻഡ് ഓഫ് നെറ്റ്വർക്ക്. എങ്ങനെയാണ് ഇത് അനലൈസ് ചെയ്യുന്നത്? ഈ ഇങ്ങനെയുള്ള നെറ്റ്വർക്കിനെ അനലൈസ് ചെയ്യുന്നതിനാണ് സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അത് ഇറ്റ് അലോസ് എക്സാമിൻ ഹൗ പൊളിറ്റീഷ്യൻസ് ഓർ ആക്ടേഴ്സ് ഓർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആർ ഇന്റർ റിലേറ്റഡ് ലൈക്ക് നോ. അപ്പോൾ ഇൻഡിവിജ്വൽ, ഇപ്പോൾ ഒരു പിന്നെ പൊളിറ്റിക്കൽ ആക്ടേഴ്സ് എങ്ങനെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇഫ് യു കൺസിഡർ നെറ്റ്വർക്ക് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർ ഈച്ച് നോഡ്, ഈച്ച് ആക്ടർ ഈസ് എൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈസ് കണക്ടഡ് ടു അനദർ ഇൻസ്റ്റിറ്റ്യൂഷൻ. Say for example in IT industry you consider all the IT industries, so each industry is you can consider as a node, as an actor. So one industry may be connected to some other industry either through business collaborations or by research collaborations. They may be connected, like, you know, if you have an institution and in IT industry and this industry is doing some kind of business collaboration with some other industry, you can have, there is a connection, like. So if you analyze it, that will get a lot of useful information. So this is what called social network analysis, or simply you can put it more general term like network analysis. You will get a lot of information. So I said there are two components into a graph: nodes and edges, actors and the arrows connecting them, the vertices are edges, right? സോ എന്താണ് ഗ്രാഫ് ലൈക്ക് പ്രോബ്ലംസ്? എന്തിനെ നമുക്ക് ഗ്രാഫ് കൊണ്ട് മോഡൽ ചെയ്യാൻ പറ്റും? എവിടെയെല്ലാം എൻറ്റിറ്റീസും അത് തമ്മിലുള്ള കണക്ഷൻസ് ഉണ്ടോ അവിടെയെല്ലാം നമുക്ക് ഒരു ഗ്രാഫായിട്ട്, ഒരു നെറ്റ്വർക്കായിട്ട് അതിനെ മോഡൽ ചെയ്യാൻ പറ്റും. എനി സിറ്റുവേഷൻ യു കൺസിഡർ ഫോർ എനി സിറ്റുവേഷൻ വേർ യു ക്യാൻ ഫിറ്റ് എ മോഡൽ ലൈക്ക് എ മാത്തമെറ്റിക്കൽ മോഡൽ, എ ഗ്രാഫ് മോഡൽ, എ നെറ്റ്വർക്ക് മോഡൽ ഇൻ ടു ദിസ്. അപ്പൊ എങ്ങനെയുള്ളതാണ് ഇതിനെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്? ഉദാഹരണത്തിന് ഒരു ഇൻഡസ്ട്രിയിലാണെങ്കിലും ഇപ്പൊ അവിടുത്തെ എംപ്ലോയീസ്, ഒരു കമ്പനിയിലെ എംപ്ലോയീസ് എല്ലാം നോഡായിട്ട് കണക്കാക്കി അവർ തമ്മിലുള്ള റിലേഷനും ആ റിലേഷൻ ഉണ്ടാവുന്ന കോംപ്ലക്സിറ്റീസും അത് നമുക്ക് വേണമെങ്കിൽ നെറ്റ്വർക്കായിട്ട് കണക്കാക്കാം. എവിടെയെല്ലാം ഇതുപോലെ നോഡുകളും കണക്ഷൻസും ഉണ്ടോ അവിടെയെല്ലാം നമുക്ക് നെറ്റ്വർക്ക് മോഡൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണ് ഗ്രാഫ് ലൈക്ക് പ്രോബ്ലംസ്. ഇത് മാത്തമെറ്റിക്സിലെ ഡിസ്ക്രീറ്റ് സിസ്റ്റംസ് എന്ന് പറയും. ഡിസ്ക്രീറ്റ് ഈസ് നോട്ട് എ കണ്ടിന്യൂസ് വൺ, ഇത് ഓരോ ഇൻഡിവിജ്വലും ഇന്ന് സെപ്പറേറ്റ് ആണ്. അതുകൊണ്ടാണ് അതിനെ ഡിസ്ക്രീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഡിസ്ക്രീറ്റ് മാത്തമെറ്റിക്സിന്റെ ഒരു ഭാഗമാണ് ഇതുപോലത്തെ ഗ്രാഫ്സ് ഒരു പഠിക്കണം. അപ്പോ ഇങ്ങനെയുള്ള ഇന്ററാക്ഷൻ ഉള്ള സ്ഥലത്തെല്ലാം നമുക്ക് മേ ബി വി ക്യാൻ മോഡൽ ഇറ്റ് ആസ് എ കോംപ്ലക്സ് നെറ്റ്വർക്ക് ആൻഡ് ബൈ അനലൈസിംഗ് ദാറ്റ് കൈൻഡ് ഓഫ് നെറ്റ്വർക്ക് യു ക്യാൻ ഗെറ്റ് എ ലോട്ട് ഓഫ് യൂസ്ഫുൾ ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷൻ ലൈക്ക്. സോ ദാറ്റ് ഈസ് വാട്ട് ഐ വിൽ ഷോ യു സം ഓഫ് ദ എക്സാമ്പിൾസ് ടു ഗെറ്റ് എൻ ഐഡിയ അബൌട്ട് ദിസ്. ഇത് പിന്നെ ഓരോ നോഡും ഒരു റിസർച്ചറാണ് അല്ലെങ്കിൽ ഒരു പ്രൊഫസറാണെന്ന് പറയാൻ പറ്റും, ഒരു സയന്റിസ്റ്റ് ആണെന്ന് പറയാൻ പറ്റും. ഇത് ഒരു നോഡ് ഒരു സയന്റിസ്റ്റും വേറൊരു സയന്റിസ്റ്റും തമ്മിൽ റിസർച്ച് കൊളാബറേഷൻ നടത്തിയിട്ടുണ്ട്. റിസർച്ച് കൊളാബറേഷൻ സാധാരണ സയന്റിഫിക് ഫീൽഡിൽ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ അവർ തമ്മിൽ കമ്പൈൻഡ് ആയിട്ട് റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സേ ഫോർ എക്സാമ്പിൾ യു കൺസിഡർ ദീസ് ടു റിസർച്ചേഴ്സ്, ദേ ഹാവ് പബ്ലിഷ്
paper combinedly they both are authors to the paper avaru rendu perum kuda chernana oru paper ezhuthirikkunnu ee researcher kuda chernu combined aayittu oru paper ezhuthirikkunnu angane oru combined aayittu paper ezhuthiyathu kondana adu thammil oru edge ullu ini ee adhevum idheyum thammil combined aayittu oru paper ezhuthirikkunnu when they have some kind of research collaboration there is an edge so each node is an individual each node is a researcher so they have combined together to write a research paper then we say there is an edge between them like so each one is a researcher they are connected like ini ee node thammil edge illathana karanam avaru thammil combined aayittu oru research paper ezhuthittilla avaru research il collaborate cheyittilla ini science la samuha cheyidoru interesting result aanu karanam ivide ithrayum per research cheyna area nu parna agent based models aanu agent based model adana avaru area aa area ilana avaru research cheyunu ഇത്രയും പേര് ഈ ഗ്രീൻ നോഡ്സ് ദേ ആർ ഓൾ വർക്കിംഗ് ഓൺ മാത്തമെറ്റിക്കൽ എക്കോളജി ദേ ആർ ഓൾ വർക്കിംഗ് ഓൺ എക്കോളജി ലൈക്ക് ഹിയർ ദേർ ഇസ് എ ഗ്രൂപ്പ് വർക്കിംഗ് ഓൺ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് മാത്തമെറ്റിക്കൽ എക്കോളജി ഏജന്റ് ബേസ്ഡ് മോഡൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് ഹിയർ ദീസ് പീപ്പിൾ ആർ വർക്കിംഗ് ഓൺ സ്ട്രക്ചർ ഓഫ് ആർ എൻ എയുടെ സ്ട്രക്ചറിനെ കുറിച്ചാണ് റിസർച്ച് ചെയ്തത് പക്ഷെ നോക്കൂ ആർ എൻ എയുടെ സ്ട്രക്ചറിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു ബയോളജിസ്റ്റും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിസ്റ്റും കൂടെ ചേർന്ന് കമ്പൈൻഡ് ആയിട്ട് ഒരു പേപ്പർ എഴുതിയിട്ടുണ്ട് ദാറ്റ് ഈസ് ഹൗ ദ നോളജ് ഈസ് ഷെയർഡ് അപ്പൊ ഫിസിക്സിന്റെ കൺസെപ്റ്റുകൾ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കൺസെപ്റ്റുകൾ നമ്മൾ ആർ എൻ എയുടെ ഏരിയയിൽ ആർ എൻ എയുടെ റിസർച്ചിൽ അപ്ലൈ ചെയ്തിട്ട് അവർ കമ്പൈൻഡ് ആയിട്ട് ഒരു പേപ്പർ എഴുതിയിട്ടുണ്ട് അതുകൊണ്ടാണ് അത് തമ്മിലൊരു കൊളാബറേഷൻ അപ്പൊ ഈ നോളജ് എന്ന് പറയുന്നത് ഇപ്പോഴും പലപ്പോഴും നമുക്ക് കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റില്ല പലപ്പോഴും ഇത് ഇന്റർ ഡിസിപ്ലിനറി റിസർച്ച് മൾട്ടി ഡിസിപ്ലിനറി റിസർച്ച് നൗ പീപ്പിൾ ആർ ടോക്കിംഗ് അബൌട്ട് ട്രാൻസ് ഡിസിപ്ലിനറി റിസർച്ച് അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് ഈ നോളജ് ഏതെങ്കിലും കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റില്ല പലതിനും ഉപയോഗം വരും അപ്പൊ എങ്ങനെയാണ് നോളജ് ഡിഫ്യൂഷൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കാര്യം കൂടെ പറയാനുണ്ടെങ്കിൽ അത് നോളജ് ഡിഫ്യൂഷനാണ് knowledge how knowledge is diffused information is how it is been diffused say for example if you have mathematical ecology people working on that some knowledge in that particular domain adile endengil ore information allengil endengil knowledge ee statistical physics members ayite collaborate cheyumbo ivadna angottum knowledge share cheyittund ore area la knowledge mattor area la knowledge like share cheyittund adu company gal thammil collaborate cheyidal ide karyangal undu ore company la practice മറ്റൊരു കമ്പനിയിലേക്ക് ഷെയർ ചെയ്യണം അതിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് അക്കൗണ്ടിങ് പ്രാക്ടീസാണ് അത് നല്ല പർപ്പസിനും ഉണ്ട് ബാഡ് പർപ്പസിനും ഉണ്ട് അത് ഉദാഹരണത്തിന് ഒരു കമ്പനിയിൽ ഓഡിറ്റിങ്ങിന് വേണ്ടി ഒരു പ്രത്യേക പ്രാക്ടീസ് ഒരു ഫോർമാലിറ്റി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക മെത്തഡോളജി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കമ്പനി ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ കൊളാബറേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്ന നോളജ് ഉപയോഗിച്ചുകൊണ്ട് അവരെ കമ്പനിയിൽ ഇതേ രീതി മെത്തഡോളജി അഡോപ്റ്റ് ചെയ്തേക്കാം ഓഡിറ്റിംഗ് പർപ്പസ് ഇനി അതിന്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ടാക്സ് അവേഷനോ അതുപോലത്തെ കാര്യങ്ങൾ ഒരു കമ്പനി ഏതെങ്കിലും രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യുന്ന സാക്ഷി അവരെ വളരെ എന്താണ് തന്ത്രപൂർവ്വമാണ് ചെയ്യുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കമ്പനി ഈ നോളജ് മറ്റൊന്നിലേക്ക് ഷെയർ ചെയ്ത് അങ്ങനെ ചെയ്യാറുണ്ട് അങ്ങനെ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളുണ്ട് ധാരാളം റിസർച്ച് പേപ്പേഴ്സ് ഉണ്ട് ഇങ്ങനെ എങ്ങനെയാണ് അക്കൗണ്ടിംഗ് പ്രാക്ടീസിന്റെ ഈ പ്രാക്ടീസസ് ഒരു നോളജിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഷെയർ ചെയ്യുന്നത് അപ്പൊ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ നെറ്റ്വർക്കിനെ കുറിച്ച് പറയാനുള്ളത് ഒന്ന് നോളജ് ഷെയറിംഗ് നോളജ് ഡിഫ്യൂഷൻ ഹൗ നോളജ് ഈസ് ഡിഫ്യൂസ്ഡ് across different branches of science people working with the branch of science so ഒരു നോളജ് ഒരു ഏരിയയിലെ നോളജ് മറ്റൊരു ഏരിയയ്ക്ക് ഉണ്ട് നെറ്റ്വർക്ക് വഴി നടക്കുന്നത് ഇത് സൊസൈറ്റിയിലും അങ്ങനെയാണ് സൊസൈറ്റിയിലും നമ്മൾ വി ആർ ആൾ ഇൻഡിവിജ്വൽസ് വി ക്യാൻ കൺസിഡർ ഈച്ച് വൺ ഓഫ് അസ് ആസ് എ നോഡ് നമ്മൾ ഓരോരുത്തരെയും നോഡായിട്ട് കണക്കാക്കാം നമ്മുടെ ഇപ്പൊ കേരളത്തിന്റെ സൊസൈറ്റിയിൽ ഇപ്പോൾ സ്മാർട്ട് ഫോൺ അതിന് ഡിഫ്യൂസ് ചെയ്തു പണ്ടൊരു കാലത്ത് സ്മാർട്ട് ഫോൺ വളരെ കുറച്ചേ പേരെ ഉണ്ടായിരുന്നുള്ളൂ അപ്പൊ എങ്ങനെയാണ് ഈ സൊസൈറ്റിയിൽ ഈ ടെക്നോളജി ഈ ഡിവൈസ് എങ്ങനെയാണ് അത് ഡിഫ്യൂസ് ചെയ്ത് അതായത് എല്ലാവരും ഇത് വാങ്ങാൻ കാരണം എന്താണ് ആദ്യം കുറച്ചുപേര് മാത്രമായിരിക്കും മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ടുള്ളത് അപ്പോൾ ഒരാള് മൊബൈൽ ഫോൺ വാങ്ങി ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് മൊബൈൽ ഫോൺ സ്മാർട്ട് ഫോൺ വാങ്ങിയെന്നിരിക്കട്ടെ അപ്പൊ അയാൾ സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മൾ തമ്മിൽ റിലേഷൻ ഉള്ളതുകൊണ്ട് അതായത് ഒരു എഡ്ജ് ഉള്ളത് കൊണ്ട് ഇഫ് വി ടു ആർ കൺസിഡർ ടു ബി അങ്ങനെ ഒരു നെറ്റ് ഒരു നോഡായിട്ട് കൺസിഡർ ചെയ്താൽ ഇഫ് ദെർ ഇറ്റ്സ് ആൻ എഡ്ജ് ബിറ്റ്വീൻ ദ അമംഗ് അസ് നമ്മൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു എഡ്ജ് ഉള്ളത് കൊണ്ട് ഞാൻ ആ മൊബൈൽ ഫോൺ കാണാൻ ഇടയാവുകയും ആ സ്മാർട്ട് ഫോൺ കാണാൻ ഇടയാവുകയും അപ്പൊ അയാൾ അതിന്റെ ഫീച്ചേഴ്സും അതിന്റെ അഡ്വാൻറ്റേജ് ഒക്കെ പറയുന്ന അനുസരിച്ച് അപ്പൊ എനിക്ക് ഐ വിൽ ആൾസോ ഗെറ്റ് ടെംപ്റ്റഡ് ടു ബൈ സിമിലർ ഡിവൈസ് അപ്പൊ ഞാനും ചിലപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കും അങ്ങനെ ഈ സ്മാർട്ട് ഫോൺ എന്നെ കണ്ടുകൊണ്ട് എന്റെ പരിചയക്കാർ പലരും ഇത് വാങ്ങിക്കും അങ്ങനെയാണ് ഈ സൊസൈറ്റിയിൽ
ടെക്നോളജി ഡിഫ്യൂസ് ചെയ്യുന്നത്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലത്തെ ഈ നെറ്റ്വർക്ക് മോഡലുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് സോഷ്യൽ ഇതിലെ ടെക്നോളജി ഡിഫ്യൂസ് ചെയ്യുന്നതെന്നും ഇത് സൊസൈറ്റി മാത്രമല്ല ഈ എപ്പിഡമിക് മോഡൽസ് ഉണ്ട്. നൗ വി ആർ ടോക്കിംഗ് അബൌട്ട് പാൻഡമിക് ദിസ് കൊറോണ പാൻഡമിക് ലൈക്ക് ദർ ആർ സെവറൽ എപ്പിഡമിക് മോഡൽസ് ലൈക്ക് ഒരാളിൽ നിന്ന് മറ്റൊന്നിലേക്ക് രോഗം പകരുന്നു. അതിന് ധാരാളം വെൽ നോൺ മോഡൽസ് ഉണ്ട്. ഒന്ന് എസ് ഐ മോഡൽ എന്ന് പറയും, ഒന്ന് എസ് ഐ ആർ മോഡൽ റിക്കവറി മോഡൽ, അങ്ങനെയുള്ള പല മോഡൽസും ഉപയോഗിച്ച് പലരും ഈ ഒരു എപ്പിഡമിക് കേരളത്തിൽ സംഭവിച്ചു. ഉദാഹരണത്തിന് ഇതല്ലാതെ തന്നെ നേരത്തെ ഡെങ്കി ഫീവർ വന്നു. ഡെങ്കി ഫീവർ കേരളത്തിൽ സ്പ്രെഡ് ചെയ്താൽ എത്ര നാള് കൊണ്ട് വിത്തിൻ ഹൗ മെനി വീക്സ് യു ക്യാൻ കണ്ടെയ്ൻ ഇറ്റ്, എത്ര നാള് കൊണ്ട് അത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് സിമുലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പൊ ആ സിമുലേറ്റ് ചെയ്യാനൊക്കെ ഇത് ഇതുപോലത്തെ മോഡൽസ് നെറ്റ്വർക്ക് മോഡൽസ് ഉപയോഗിക്കാം. ഇത് നോക്കൂ, ദിസ് അനദർ ഇൻട്രസ്റ്റിംഗ് എക്സാമ്പിൾ. ഇത് ബയോടെക് ഇൻഡസ്ട്രീസ് തമ്മിലുള്ള കണക്ഷൻ ആണ്. ഈച്ച് നോഡ് ഈസ് എ ബയോടെക് കമ്പനി. യു എസ് അവർ തമ്മിൽ ബിസിനസ് ടൈസ് ഉണ്ട്. ഇതൊരു ആക്ച്വൽ ഡേറ്റയാണ്. ഇൻ 1991 ആൾ ദ ബയോടെക് കമ്പനീസ് ഇൻ യു എസ് അത് തമ്മിലുള്ള കണക്ഷൻസ് ആണ്. ഈ നോഡും ഫോർ എക്സാമ്പിൾ ഈ നോഡും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. ദാറ്റ് മീൻസ് ദേ ഹാവ് സം കൈൻഡ് ഓഫ് ബിസിനസ് ടൈസ് ബിറ്റ്വീൻ ദ അത് തമ്മിലൊരു ബിസിനസ് ടൈ ഉണ്ട്. ആ രണ്ട് നോഡുകളും തമ്മിൽ ഒരു ബിസിനസ് ടൈ ഉണ്ട്. അതേസമയത്ത് ഇപ്പൊ ഈ നോഡും തമ്മിൽ ബിസിനസ് ടൈ ഇല്ല. അതുകൊണ്ട് ബിസിനസ് ടൈ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഒരു എഴുതി വരാത്തത്. സം നോഡ്സ് ഓർ സം കമ്പനീസ് ദേ ഡോണ്ട് ഹാവ് എനി കൈൻഡ് ഓഫ് ബിസിനസ് ടൈസ് വിത്ത് സം അതർ കമ്പനീസ്. സോ ദർ ഇസ് നോ എഡ്ജ് ബിറ്റ്വീൻ ദം. ലൈക്ക് എവിടെയൊക്കെ എഡ്ജ് ഉണ്ടെന്ന് വെച്ചാൽ അത് തമ്മിൽ ബിസിനസ് ടൈസ് ഉണ്ട്. Look at this graph. It's very complex, right? Which one is connected to which one else? That's easy. By looking at it, you cannot get any idea. Like just by looking at or simply by watching. Visually, you cannot get any idea. That is what I wanted to say. It's a bit of complex. Either US is a biotech industry. Why should we do analysis? Why do you want to do analysis on this network? എന്തിനാണ് ഇങ്ങനെ ഒരു നെറ്റ്വർക്കിനെ നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യം? ഉദാഹരണത്തിന് സപ്പോസ് ഇഫ് ഐ ഹാവ് എ ബയോടെക് കമ്പനി ഇൻ ഇന്ത്യ ആൻഡ് ഐ വാണ്ട് ടു ഗോ ഫോർ എ ബിസിനസ് കൊളാബറേഷൻ വിത്ത് സം കമ്പനി ഇൻ ദ യു എസ് ഫോർ ദ പ്രൊമോഷൻ ഓഫ് ദ ബിസിനസ്. അപ്പൊ എന്റെ കമ്പനി, എനിക്കൊരു ബയോടെക് കമ്പനി ഉണ്ട്, ഞാനൊരു യു എസ് കമ്പനി ആയിട്ട് കൊളാബറേഷന് പോകണം എന്ന് ഇരിക്കട്ടെ. അപ്പൊ ഏത് യു എസിലെ ഏത് കമ്പനി ആയിട്ട് ഞാൻ കൊളാബറേഷന് പോകും, അവിടുത്തെ ലീഡിംഗ് ആയിട്ടുള്ളതും ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കമ്പനി പോകും. ഇപ്പൊ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു നോഡ് ഹിയർ ദീസ് ബ്ലൂ നോഡ്സ്, ഐ ഡോണ്ട് നോ വെദർ ഇറ്റ്സ് വിസിബിൾ ടു യു ലൈക്ക് ബ്ലൂ ആണെന്ന് അറിയാം. ഈ ബ്ലൂ നോഡ്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കണക്ഷൻസ് ഉണ്ട്. അപ്പൊ കൂടുതൽ കണക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത്തരം നോഡുകൾ ഏതൊക്കെ നോഡിലാണോ കൂടുതൽ കണക്ഷൻസ് ഉള്ളത്, കൂടുതൽ എന്ന് വെച്ചാൽ ദാറ്റ് കമ്പനി, ദാറ്റ് ഇൻഡസ്ട്രി ഹാസ് ഗോട്ട് ലോട്ട് ഓഫ് ബിസിനസ് ടൈസ് വിത്ത് സോ മെനി അതർ കമ്പനീസ് ഇൻഡസ്ട്രീസ്. അപ്പൊ ധാരാളം കമ്പനികളായിട്ട് അതിന്റെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കമ്പനി ആയിട്ട് എനിക്കൊരു ബിസിനസ് കൊളാബറേഷൻ ഉണ്ടെങ്കിൽ എന്റെ ബിസിനസ് പ്രൊഫഷൻ ചെയ്യും. അപ്പൊ എന്റെ ബിസിനസ് മെച്ചപ്പെടാനും എന്റെ കമ്പനി കുറച്ചുകൂടെ പ്രോസ്പെർ ചെയ്യാനും എനിക്ക് അങ്ങനെയുള്ള കമ്പനിയാണ് ആവശ്യം. അപ്പോൾ അങ്ങനെയുള്ള, അതായത് കൂടുതൽ ടൈസ് ഉള്ള ഏത് കമ്പനികളുണ്ട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇത് അനലൈസ് ചെയ്താലേ പറ്റൂ. സപ്പോസ് ഇഫ് ഒരു കമ്പനി വളരെ ധാരാളം കണക്ഷൻസ് ഉള്ള കമ്പനിയാണ്, ധാരാളം ടൈസ് മറ്റ് കമ്പനിയായിട്ടുള്ള കമ്പനിയാണ് എന്നിരിക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു കമ്പനിയിലേക്ക് വേണം, എനിക്ക് വേണം. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്റെ കമ്പനി അത്രത്തോളം വെൽ നോൺ ആണോ, വളരെ വലിയ കമ്പനി അല്ല, അതൊരു ഇടത്തരം കമ്പനിയാണെന്നിരിക്കട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇടത്തരം കമ്പനി, അത്രയും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും കണക്ഷൻസ് ഉള്ള ഒരു കമ്പനി ആയിട്ട് ബിസിനസ് ചെയ്യുന്നത് അവരെ എഗ്രി ചെയ്യണമെന്നില്ല. അപ്പൊ ദെൻ ഐ വിൽ ലുക്ക് ഫോർ ദ നെക്സ്റ്റ് ആൾട്ടർനേറ്റീവ്. അതിനെ കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഡിഗ്രി കൂടി അതിന് ഏറ്റവും കൂടുതൽ കണക്ഷൻസ് കൂടിയ വേറെ ഏത് ഇൻഡസ്ട്രി ഉണ്ടെന്ന് നോക്കും, നോഡെന്നുള്ളത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അത് സോർട്ട് ചെയ്ത് ഡിഗ്രി ഈ ഏറ്റവും കൂടുതൽ കണക്ഷൻസ് കൂടിയത് ഏതാണെന്ന് പറഞ്ഞൊരു ഡിസെൻഡിങ് ഓർഡർ വേണം. പിന്നെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള പിന്നെ അനാലിസിന് ഇതുപോലെയുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമ്പനികൾ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ഇതിന് ധാരാളം സ്കോപ്പ് ഉണ്ട്. ഇതുപോലെയാണ് നോക്കൂ, നമ്മൾ ബിസിനസ്സിൽ നിന്ന് ശരിക്കും ബയോളജിയിലേക്ക് പോവുകയാണ്. ഇത് ജനറ്റിക് ഇന്ററാക്ഷൻ നെറ്റ്വർക്കാണ്. ജനറ്റിക് ഇന്ററാക്ഷൻ, ഇത് ശരിക്കും പറഞ്ഞാൽ സെൽ തമ്മിലുള്ള ഒരു ജനറ്റിക് കണക്ഷൻസ് കാണിക്കുന്നതാണ്. ഓരോ യൂണിറ്റും ഒരു ജനറ്റിക് യൂണിറ്റ് ആണ്. ഇത് ഏതെല്ലാം തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയുള്ള സ്ഥലത്തും നമുക്ക് ശരിക്കും ഈ സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിന്റെ പ്രിൻസിപ്പിൾസും മെത്തഡോളജിയും ആൽഗരിതം ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതറിയാം. സെ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഏതെങ്കിലും ഒരു നോഡ്,
ഇപ്പൊ ഇതിലെ ഏതെങ്കിലും ഒരു നോഡാണ് ഒരു ഡിസീസിന് കാരണം ഇരിക്കട്ടെ. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഇപ്പോ ഒരു പർട്ടിക്കുലർ ഡി എൻ എ ജീനാണ് ഒരു നമുക്കറിയാമല്ലോ ഡി എൻ എയുടെ സ്ട്രക്ചർ ഹെലിക്കൽ ഷേപ്പിൽ. അതിൽ ഒരു പർട്ടിക്കുലർ ജീനാണ് നമുക്ക് ഏതെങ്കിലും ഒരു അസുഖത്തിന് കാരണമെന്ന് ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ വി വിൽ ഡെവലപ്പ് സം ഡ്രഗ്, വി വിൽ ഡെവലപ്പ് സം ഇതാണ് ഒരു കെമിക്കൽ ഡെവലപ്പ് ചെയ്ത് ഡ്രഗ് ഡെവലപ്പ് ചെയ്ത് അതിനെ ആ സൈറ്റിനെ ആ ജീനെ മോഡിഫൈ ചെയ്യുകയോ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം, നമ്മളെ മാറ്റിയേക്കാം ആ അസുഖത്തിന് കാരണമാണെങ്കിൽ. പക്ഷെ ദ പ്രോബ്ലം ഈസ് ദാറ്റ് ദാറ്റ് പർട്ടിക്കുലർ സെൽ സൈറ്റ് മൈ ബി കണക്റ്റഡ് ടു സോ മെനി അതർ സൈറ്റ്, അത് മറ്റ് പലതിനെയായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ സൈറ്റിൽ നമ്മളൊരു ബൈ മീൻസ് ഓഫ് ഡ്രഗ് ബൈ മീൻസ് ഓഫ് കെമിക്കൽ ഇഫ് യു ആൾട്ടർ ദ സൈറ്റ് ഇഫ് യു ചേഞ്ച് ദ സൈറ്റ് ദാറ്റ് വിൽ ആൾസോ അഫക്ട് ദ ഹെൽത്തി വൺ, മറ്റ് നല്ല ഉപയോഗപ്രദമായിട്ടുള്ളതും ഉപകാരപ്രദമായിട്ടുള്ള മറ്റ് സൈറ്റുകളെ അത് അഫക്ട് ചെയ്യും. അപ്പോൾ സാധാരണ ഈ ഏരിയയിലുള്ളവർ ഇതുപോലെ ഡ്രഗ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ കണക്ഷൻ കംപ്ലീറ്റ് അനലൈസ് ചെയ്യും. അതിനവർ ധാരാളം സാധാരണ പറയുന്ന പാത്ത് വേ അനാലിസിസ് ആണ്. They may not be very good in mathematics for the analysis of this part, but they are good in their area like biological or medical side. Appo angane ulla പിന്നെ ഈ കണക്ഷൻസ് നമ്മൾ നേരത്തെ ഐഡന്റിഫൈ ചെയ്ത് വെക്കും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു സൈറ്റിനെ നമ്മൾ ആൾട്ടർ ചെയ്താൽ അത് കൊണ്ടുണ്ടാകുന്ന മറ്റേതെല്ലാം സൈറ്റിനെ അത് അഫക്ട് ചെയ്യുമെന്ന് നമ്മൾ അനലൈസ് ചെയ്യും. അപ്പൊ ഇതുപോലത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഇതുപോലത്തെ നെറ്റ്വർക്ക് അനാലിസിസ് ആവശ്യമാണ്. ഇതൊരു പ്രോട്ടീൻ പ്രോട്ടീൻ ഇന്ററാക്ഷൻ നെറ്റ്വർക്ക് ആണ്. സി ദ കോംപ്ലക്സിറ്റി ഓഫ് ദ നെറ്റ്വർക്ക്. പ്രോട്ടീൻ പ്രോട്ടീൻ ഇന്ററാക്ഷൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ ഓരോ പ്രോട്ടീനും മറ്റൊരു പ്രോട്ടീനുമായിട്ട് ഇതുണ്ട്. പ്രോട്ടീൻ പ്രോട്ടീൻ ഇന്ററാക്ഷൻ നെറ്റ്വർക്ക് വളരെ കൂടുതൽ റിസർച്ച് ചെയ്യുന്ന ഒരു ഏരിയയാണ് പ്രോട്ടീൻ നെറ്റ്വർക്ക്സ്. ധാരാളം പണ്ട് ജീനോം ഇതുണ്ടായിരുന്നു, ഇപ്പൊ പ്രോട്ടിയോം ആണ് റിസർച്ച് ചെയ്യുക. അപ്പൊ ധാരാളം ഇതുപോലത്തെ വർക്കുകളും ഇതുപോലത്തെ അനാലിസും ഈ ഏരിയയിലും ധാരാളം വർക്ക് നടക്കുന്നുണ്ട്, ധാരാളം റിസർച്ച് നടക്കുന്നുണ്ട്. ഇതിൽ ഇത് ഇങ്ങനെയുള്ള കാര്യം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയും കൂടെ റിലേറ്റ് ചെയ്തതാണ്. കാരണം നമ്മൾ ഡ്രഗ് ഇൻഡസ്ട്രിയും ശരിക്കും എന്താണ് ബയോടെക് ഇൻഡസ്ട്രിയൊക്കെ ഇതുമായിട്ട് നേരിട്ട് കണക്റ്റഡ് ആണ്. പലരും ഒരു പക്ഷേ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ റിസർച്ച് ഇതുപോലത്തെ കമ്പനികളിൽ നടന്നിരിക്കും. ഇനി നമ്മളൊരു ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക് എടുത്തു വന്നിരിക്കട്ടെ. Suppose if you want to travel from one place to another place, sometimes there may be a direct flight. Then you can catch the direct flight and go to that place. Sometimes you may not have a direct flight. Suppose if you want to go from this place to this place, there may not be a direct flight. Then you may go to some other place. Then there is a transit from there to go to some other place and then come to that. Then in this kind of situation, you want to identify the shortest route. പലപ്പോൾ നമുക്കത് വളരെ ഷോർട്ടസ്റ്റ് റൂട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു കോംപ്ലിക്കേറ്റഡ് അതിൻ്റെ നെറ്റ്വർക്ക് സിറ്റുവേഷനിൽ ഈ എങ്ങനെയാണ് ഇതുപോലത്തെ വളരെ കോംപ്ലിക്കേറ്റഡ് നെറ്റ്വർക്ക് ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക്. ഇതിൽ ഒരു സൈറ്റിൽ നിന്ന് ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു പ്ലേസിലേക്ക് എങ്ങനെ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിൽ പോകാൻ പറ്റും, ഏറ്റവും സമയം കുറച്ച് എങ്ങനെ പോകാൻ പറ്റും. പലപ്പോഴും നമ്മൾ കണക്റ്റിംഗ് ഫ്ലൈറ്റ്സ് നോക്കുമ്പോഴത്തേക്ക് ട്രാൻസിറ്റ് പീരീഡ് വളരെ കൂടുതലില്ലാത്തത് നോക്കിയേക്കും. ചിലപ്പോൾ നമ്മൾ അപ്പോൾ അവിടെയൊക്കെ ഷോർട്ടസ്റ്റ് പാത്ത് വേണം. അപ്പോൾ ഷോർട്ടസ്റ്റ് പാത്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു റിസർച്ച് പ്രോബ്ലമാണ്. അതിന് ആൽഗരിതംസ് ഉണ്ട്, പക്ഷെ പല ആൽഗരിതംസും കമ്പ്യൂട്ടേഷനും വളരെ ഇൻറ്റൻസീവാണ്. യു മൈറ്റ് ഹവ് ഹേർഡ് ഓഫ് NP ഹാർഡ് ആൽഗരിതം എൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള കോംപ്ലക്സ് ആൽഗരിതമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സോഫ്റ്റ് കമ്പ്യൂട്ടിംഗ് ടെക്നിക്ക് വെച്ച് അപ്രോക്സിമേറ്റ് ആൽഗരിതം. യു മേ നോട്ട് ഗെറ്റ് ദ എക്സാക്ട് ഷോർട്ടസ്റ്റ് പാത്ത്, ബട്ട് for sufficiently shortest, like, you know, you can say something like that actually. Appo or sufficient aayittulla shortest path angane kandupidikkan chalappo easy aayirikkum, valare quick aayittu network nerattum valare exact complex exact shortest path kittan valare complicated valare koodalum computing vendi varum samayam vendi varum mattene korachu mariyayirikkum. Appo angane ulla sthalathum idu polatha sthalangal ubayikkum. Idu shortest path mathramanalla. Sometimes if you take a shortest path, നമ്മളിപ്പോ ഫ്ലൈറ്റ് ആണെന്ന് ഇരിക്കട്ടെ, ഷോർട്ടസ്റ്റ് പാത്ത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അവിടെ നിന്ന് എത്തുന്നത്, ഏറ്റവും കൂടുതൽ സമയം കുറച്ച് നമ്മൾ എടുക്കുന്നത് വളരെ കുറച്ച് ഷോർട്ടസ്റ്റ് പാത്ത്, ട്രാൻസിറ്റ് കുറഞ്ഞായിരിക്കും. പക്ഷേ അറ്റ് ദാറ്റ് അറ്റ് ദ സെയിം ടൈം ദ പ്രൈസ് വിൽ ബി വെരി ഹൈ. ലൈക്ക് അങ്ങനെയുള്ളൊരു നമ്മൾ ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ ചാർജ് എന്റെ ടിക്കറ്റ് ചാർജ് വളരെ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഏറ്റവും ടിക്കറ്റ് ചാർജ് കുറഞ്ഞ ദൂരമായിരിക്കും നോക്കേണ്ടത്. അപ്പോൾ ഒരു നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ എഞ്ചിൻ നമുക്കൊരു വെയിറ്റ് ആയിട്ട് അസൈൻ ചെയ്യാൻ പറ്റും. വെയിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കാണിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചാർജ് ഇവിടെ നിന്ന് ഇവിടെ പോകാനുള്ള ചാർജ് എത്ര, ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള ചാർജ്. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ വളരെ പെട്ടെന്ന് എത്തണമെന്നില്ല, ഷോർട്ടസ്റ്റ് പാത്ത് പോകണമെന്നില്ല, പക്ഷേ ഓവറോൾ കോസ്റ്റ് മസ്റ്റ് ബി മിനിമൈസ്. അപ്പോൾ അതിന് വേണ്ടിയും ഇതുപോലത്തെ ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക് ഉപയോഗിക്കും. സീ ദ ഡിഫറൻസ്. വൈ ഐ വാണ്ട് ടു ഷോ ദീസ് ഫിഗേഴ്സ് ഈസ് ഹൗ ഡൈവേഴ്സ് ഈസ് ദ ഏരിയ ലൈക്ക് ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക്, പ്രോട്ടീൻ നെറ്റ്വർക്ക്, ബിസിനസ് ടൈസ് നെറ്റ്വർക്ക്. And it's a bit of a very complex thing. Look at the internet. It's a bit old picture. Either internet assets are. Look, I mean, you are all IT people. You know about much more than that I know.
നിങ്ങൾക്കറിയാം ഇന്റർനെറ്റ് എന്തുമാത്രം വാസ്റ്റ് ആണ്. ഇതിപ്പോ വളരെ നോക്കിയാൽ ഒരു ഗാലക്സി പോലെയുണ്ട് അല്ലെ, ഒരു ഗാലക്സി പോലെയുണ്ട്. അപ്പൊ ഈച്ച് നോഡ് ഈസ് എ കമ്പ്യൂട്ടർ, ഒരു സെർവറാണ് അല്ലെങ്കിൽ കണക്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു കമ്പ്യൂട്ടറും മറ്റൊന്നും തമ്മിൽ ഒരു ഡയറക്റ്റ് കണക്ട് ഇന്റർനെറ്റ് വഴി ലിങ്ക് ഉണ്ടെങ്കിൽ ഒരു എഡ്ജ് ഉണ്ടാവും. ഇത് തന്നെ മെയിൻ നോഡുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. Nowadays we have ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, നമ്മുടെ മൊബൈൽ ഫോണും എല്ലാം ഇന്റർനെറ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാത്തിനും ഒരു ഐ പി അഡ്രസ് ഉണ്ട്. പക്ഷെ ഇതിൽ എങ്ങനെയുള്ളത് എടുത്തിട്ടുള്ളത്? ഫോർ എക്സാമ്പിൾ ബി എസ് എൻ എല്ലിന്റെ മെയിൻ നോഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളെല്ലാവരും ബി എസ് എൻ എല്ലിന് കണക്ഷൻ എടുത്തുകൊണ്ടിരിക്കട്ടെ. നമ്മുടെ വീട്ടിലുള്ള കമ്പ്യൂട്ടർ ഈ ഈ ഫിഗറിൽ വന്നിട്ടില്ല. ഇതിൽ വന്നിട്ടുള്ളത് ബി എസ് എൻ എല്ലിന്റെ മെയിൻ സെർവറാണ്, ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സെർവറാണ്. അത്രയും അതിന് താഴ്ന്നുള്ള കമ്പ്യൂട്ടർ ഈ നെറ്റ്വർക്കിൽ ഫിഗർ എടുത്തിട്ട്. എന്നാൽ തന്നെ ഹൗ കോംപ്ലക്സിറ്റീസ് എന്തുമാത്രം കോംപ്ലക്സ് ആണ്. ഇതൊരു നെറ്റ്വർക്കാണ്. ഇതിലൊരു വി ക്യാൻ കാൾ ഇറ്റ് ആസ് എ സോഷ്യൽ നെറ്റ്വർക്ക് ഇൻ കേസ് ഇഫ് യു ഐഡന്റിഫൈ ഈച്ച് എ കമ്പ്യൂട്ടർ ആസ് എ സോഷ്യൽ എന്റിറ്റി. അതൊരു സോഷ്യൽ എന്റിറ്റി ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഇതിനൊരു സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറയാം. അനാലിസിസ് മെത്തേഡ് ഇതാണ്. അപ്പോൾ ഞാൻ എന്റെ കമ്പ്യൂട്ടർ, സപ്പോസ് മൈ കമ്പ്യൂട്ടർ സിറ്റിംഗ് സംവേർ ഹിയർ, ഐ ആം സിറ്റിംഗ് സംവേർ ഹിയർ, ദിസ് ഇസ് മൈ കമ്പ്യൂട്ടർ. സോ ഐ വാണ്ട് ടു ആക്സസ് എ വെബ്സൈറ്റ് വിച്ച് ഈസ് പുട്ട് ഇൻ ദ സെർവർ സംവേർ ഹിയർ. ഇവിടെയാണ് എന്റെ സെർവർ എന്നിരിക്കട്ടെ. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ സെർവറിലുള്ള ഒരു ഡേറ്റ എടുക്കുകയാണ്. ആ വെബ് സെർവർ ആണെന്ന് ഇരിക്കട്ടെ, വെബ് പേജ്. അപ്പോൾ എനിക്ക് ഡേറ്റ ഈ നെറ്റ്വർക്ക് പാസ് ചെയ്ത് എന്റെ കമ്പ്യൂട്ടർ കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ ഇതിലേക്കുള്ള എല്ലാ കണക്ഷൻ ഇൻബിറ്റ്വീനായിട്ടുള്ള എല്ലാ നോഡ്സും അപ്പായിരിക്കണം. ഒരു പക്ഷേ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു നോഡ് ഡൗൺ ആയി പോയാൽ ദെർ മസ്റ്റ് ബി അനദർ ആൾട്ടർനേറ്റീവ് വേ. അതർവൈസ് യു മേ നോട്ട് ബി ഏബിൾ ടു ആക്സസ് ഡേറ്റ ഫ്രം ദിസ് സെർവർ ഫ്രം ഹിയർ, ലുക്കിംഗ് ഫ്രം ഹിയർ. സോ ദാറ്റ് ഈസ് എ ബിറ്റ് ഓഫ് ഡിഫിക്കൽട്ടി. അപ്പൊ ഇതുപോലെയുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള നെറ്റ്വർക്ക് അനലൈസ് ചെയ്യുന്നതിന് കാരണം ഏതൊക്കെയാണ് ക്രൂഷ്യൽ ആയിട്ടുള്ള സെർവേഴ്സും എങ്ങനെയാണ് അതിന്റെ കണക്ഷൻസും, അത് ആ കണക്ഷൻസ് നമ്മൾ മിസ്സായി പോയാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെർവേഴ്സ് ഡൗൺ ആയി പോയാൽ ഒരു പക്ഷേ അത് ഷട്ട് ഡൗൺ ആവുകയോ എന്തെങ്കിലും ബ്രേക്ക് ആവുകയോ ചെയ്താൽ അപ്പൊ നമുക്ക് നെറ്റ്വർക്ക് കൊളാപ്സ് ആയി പോകരുത്. അപ്പൊ ആൾട്ടർനേറ്റീവ് മെത്തേഡ് നമുക്ക് വേണം. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് അനലൈസ് ചെയ്യാം. പിന്നെ ആ നെറ്റ്വർക്ക് ഇറ്റ്സെൽഫ് ഈസ് ബിറ്റ് ഓഫ് അമേസിംഗ്, റൈറ്റ്? ഇത് വളരെ എന്താണ് ഒരു കോംപ്ലക്സ് നെറ്റ്വർക്കിന്റെ ട്രൂ എക്സാമ്പിൾ ആണ്. ഒരു കോംപ്ലക്സ് നെറ്റ്വർക്ക് ആൻഡ് കോംപ്ലക്സ് നെറ്റ്വർക്ക് ബൈ ഡെഫിനിഷൻ ദേ വിൽ ഹാവ് നോൺ ട്രിവിയൽ റിലേഷൻസ്. സി ലുക്ക് അറ്റ് ദ കണക്ഷൻസ് അമംഗ് ഓൾ ദീസ്, ഇറ്റ്സ് വെരി കോംപ്ലിക്കേറ്റഡ്, റൈറ്റ്? അപ്പോ ഇത് ഇതുപോലത്തെ നെറ്റ്വർക്ക്, അത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ആക്കാം അല്ലാത്ത നെറ്റ്വർക്ക് ആക്കാം. ഒരല്പം ഹിസ്റ്ററി പറയട്ടെ, എങ്ങനെയാണ് ഈ നെറ്റ്വർക്ക് സയൻസ് ഇവോൾവ് ചെയ്തത്. ഒരല്പം ഹിസ്റ്ററി, ഇറ്റ്സ് നോട്ട് എ ന്യൂ തിങ്, ഇത് വളരെ ന്യൂ തിങ് അല്ല. In 1736, Euler, the French mathematician called Euler, or English pronunciation, Euler ennu parayna, allengil Euler, ee mathematician oru problem undayirunnu. Seven bridges of Königsberg. Königsberg ennu parayna sthalathu, ee Russia ayirunnu pirinju poya oru rajyathulla sthalamaanu. Aa sthalathu പിന്നെ ഏഴ് ബ്രിഡ്ജുകൾ ഉണ്ടായിരുന്നു, അത് ഐലൻഡും ഉണ്ട്. സോ ലുക്ക് അറ്റ് ദിസ്, ഇതൊരു ഐലൻഡ് ആണെന്ന് ഇരിക്കട്ടെ. ഈ ഗ്രീൻ ഏരിയ ഈസ് എൻ ഐലൻഡ്, ദിസ് ഈസ് അനദർ ഐലൻഡ്. അങ്ങനെയുള്ള ഐലൻഡ് ഉണ്ട്. ഈ ബ്ലൂ ഏരിയ എന്ന് വെച്ചാൽ ഒരു റിവർ പാസ് ചെയ്യണം, റിവർ. അപ്പോൾ ഈ റിവറിനെ രണ്ട് ഐലൻഡ് തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ബ്രിഡ്ജും ഉണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, പ്രോബ്ലം എന്ന് പറയുന്നത്, യു സ്റ്റാർട്ട് ഫ്രം വൺ ഐലൻഡ് ആൻഡ് വിസിറ്റ് ആൾ അതർ ഐലൻഡ്. നിങ്ങൾ ഒരു ഐലൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് എല്ലാ ഐലൻഡിലും പോകണം ഈ ബ്രിഡ്ജ് വഴി. പക്ഷെ ഒരു കണ്ടീഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഏത് ബ്രിഡ്ജ് വഴിയാണോ നിങ്ങൾ ഒരു ഐലൻഡിൽ നിന്ന് മറ്റേ ഐലൻഡിലേക്ക് പോയത്, തിരിച്ച് അതേ ബ്രിഡ്ജിൽ കൂടെ വരാൻ പാടില്ല, നിങ്ങൾ അടുത്ത ബ്രിഡ്ജ് ഉപയോഗിക്കണം. അങ്ങനെ വരാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ ഓയിലർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ സിറ്റുവേഷനെ ഒരു ഗ്രാഫായിട്ട് കൺവേർട്ട് ചെയ്തു. ഗ്രാഫ് എന്ന് പറയുന്നത് ഇന്നത്തെ നെറ്റ്വർക്കായിട്ട് കൺവേർട്ട് ചെയ്തു. ഒരു ഐലൻഡ് എന്ന് പറയുന്നത് ഒരു നോഡായിട്ട് എടുത്തു, ഒരു ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഒരു എഡ്ജ് ആയിട്ട് എടുത്തു. അപ്പോൾ ഈവൻ ദോ ദിസ് ലുക്സ് ലൈക്ക് എ ബിറ്റ് കോംപ്ലിക്കേറ്റഡ് വൺ, ബട്ട് വെൻ യു കൺവേർട്ട് ദാറ്റിന്റെ മാത്തമെറ്റിക്കൽ സ്റ്റഫ് ലൈക്ക് എ ഗ്രാഫ്, a mathematical model, it's bit of simple, like, you know, this is more easy to analyze. Appo connection engane undu nu analyze cheyan pattum inganeyana serik actual aayittu idana inda sala idine korchu kooda representative pictorial aayittu ingane represent cheyam adil ninnu oru network undaaga. Ee network inana nammal appo idu simple aanu. Appo idu namukku since valare korchu naalo okke node ulladhu kondu namukku adu manually analyze cheyan pattum. Pakshe innatha kaalathu angane alla. Appo idhegam idu analyze cheyam idine oru answer kodukkayum pattum ee problem. ഈ സ്ഥലം ഇപ്പോഴും ഉണ്ട്, ഈ ബ്രിഡ്ജിലെ ഒന്നോ രണ്ടോ ബ്രിഡ്ജ് ഇപ്പോഴും ഇല്ല. അത് സെക്കൻഡ് വേൾഡ് വാർ ബോംബ് ഒക്കെ ചെയ്ത കാര്യം ബ്രിഡ്ജൊക്കെ ഉടഞ്ഞു പോയി. അപ്പൊ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ ഈ സ്ഥലം ഇപ്പോഴും കാണാൻ പറ്റും. ഇങ്ങനെ ഇതാണ് ഒരു ഗ്രാഫ് ചെയ്ത ഒറിജിനായിട്ട് അറിയപ്പെടുന്നത്. മേ ബി ദർ ആർ അതർ തിങ്സ്, അതർ എക്സാമ്പിൾസ്. ഇതാണ് വൺ ഓഫ് ദ മെയിൻ സോഴ്സ് വേർ ദിസ് ഏരിയ വാസ് ഇവോൾവ്. ഗ്രാഫ് ചെയ്ത് തുടങ്ങിയതാണ് 1736 ആണ്. വളരെ
പഴയ ഏരിയ അന്നേ ഗ്രാഫ് തിയറി ഉണ്ട്. പക്ഷെ നെറ്റ്വർക്ക് എന്നൊക്കെ വിളിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. സോഷ്യൽ നെറ്റ്വർക്ക് ഒക്കെ വന്നതിന് ശേഷമാണ് മറ്റ് ബ്രാൻഡ്സും സയൻസും എഞ്ചിനീയറിംഗുകാരും ഇത് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് ഈ നെറ്റ്വർക്ക് സയൻസ് എന്ന് പറഞ്ഞ് അറിയപ്പെടാൻ തുടങ്ങിയത്. വേറൊരു പ്രോബ്ലം ഉള്ളതെന്ന് പറഞ്ഞാൽ ഫോർ കളർ പ്രോബ്ലം. ഇതും 1852 സോറി, ഈ ഫോർ കളർ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വേൾഡ് മാപ്പ് എടുക്കുകയാണ്, വേൾഡ് മാപ്പ്. അപ്പോൾ എന്നിട്ട് മിനിമം എത്ര കളറ് വേണം വേൾഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഉദാഹരണത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കോമൺ ബോർഡർ ഉണ്ട്. ഇവര് ഇന്ത്യയും പാകിസ്ഥാനും ഒരു വി ആർ ഷെയറിങ് എ കോമൺ ബോർഡർ. കോമൺ ബോർഡർ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടിനും ഇന്ത്യക്കും പാകിസ്ഥാനും ഒരേ കളർ ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ടുപേർക്ക് ഒരേ കളർ ഉപയോഗിച്ചാൽ എങ്ങനെ ബോർഡർ തിരിച്ചറിയും? അപ്പൊ ഇന്ത്യക്ക് ഒരു കളർ കൊടുത്താൽ പാകിസ്ഥാനും മറ്റൊരു കളർ കൊടുക്കണം. അതേസമയം ഇന്ത്യയും അമേരിക്കയും USA തമ്മിൽ സെയിം കളർ കൊടുക്കാം, ബിക്കോസ് വി ഡോണ്ട് ഷെയർ എ കോമൺ ബോർഡർ. അപ്പൊ അതിൽ കോമൺ ബോർഡർ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ഷെയർ കൊടുക്കും. അങ്ങനെ നോക്കിയാൽ മിനിമം എത്ര കളർ വേണം എന്നാണ്, അതാണ് ഈ ഫോർ കളർ. അങ്ങനെ അവസാനം അത് അനലൈസ് ചെയ്തിട്ട് ഫോർ കളർ മതി എന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഫോർ കളർ എന്ന് പറയുന്നത്, അപ്പൊ നമുക്ക് വേൾഡ് മാപ്പ് ഒരു നെറ്റ്വർക്ക് ആയിട്ട് കൺവെർട്ട് ചെയ്യാം. ഇന്ത്യ ഒരു നോഡായിട്ട് എടുക്കണം, പാകിസ്ഥാൻ ഒരു നോഡ്, അമേരിക്ക ഒരു നോഡ്. അപ്പൊ ഓരോ കൺട്രിയും ഒരു നോഡായിട്ട് എടുത്തിട്ട് അത് തമ്മിൽ ഒരു കോമൺ ബോർഡർ ഉണ്ടെങ്കിൽ എഡ്ജ് ഉണ്ട്. അങ്ങനെ അങ്ങനെയാക്കുകയാണെങ്കിൽ വേൾഡ് മാപ്പിനെ ഒരു നെറ്റ്വർക്ക് ആയിട്ട് കൺവെർട്ട് ചെയ്യാം. അങ്ങനെ മാറ്റിയതിന് ശേഷമാണ് ഇത് അനലൈസ് ചെയ്യുകയും ഇവര് അതൊരു ആൻസർ കണ്ടെത്തുകയും ചെയ്തത്. പിന്നെ ഒരു അല്പം ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് ഈ സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിനെ കുറിച്ച്. I won't talk much about it. You can get from അല്പം സോഷ്യോളജി ആയിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് കൂടുതൽ ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. ഈ ഡുക്കം പിന്നെ സോഷ്യൽ ഫാക്ട്സിനെ കുറിച്ചൊക്കെ പേപ്പർ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ സോഷ്യോളജിക്കാർ ഈ നെറ്റ്വർക്കിലേക്ക് വന്നത്, സോഷ്യൽ ഫാക്ട്സ്. അപ്പൊ അവര് ഇതിന് ശേഷം സോഷ്യോളജി പിന്നെ എങ്ങനെ നെറ്റ്വർക്ക് ആയിട്ട് കണക്കാക്കി. ഇപ്പോഴെന്ന് പറയുന്നത് ഈ പിന്നെ ഡിജിറ്റൽ മീഡിയത്തിൽ കൂടെ നമ്മൾ ഇന്ററാക്ട് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇന്ററാക്ഷൻ ഒരു എഡ്ജ് ആയിട്ടും ഇന്ററാക്ട് ചെയ്യുന്ന ഒരു നോഡായിട്ടും ഒക്കെ എടുക്കാനുള്ള ധാരാളം ഇതുണ്ട്. ഒരുപാട് സ്റ്റഡീസ് ഒക്കെ ഇതിനെ സംബന്ധിച്ച് നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് 1922 ഫസ്റ്റ് എക്സാമ്പിൾസ് ഓഫ് എംപിറിക്കൽ നെറ്റ്വർക്ക്. ഓക്കെ, ഈ എംപിറിക്കൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് പലപ്പോഴും റിയൽ ഫീൽഡിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു IT ഇൻഡസ്ട്രി ഒരു കമ്പനി പോയിന്നിരിക്കട്ടെ. ദർ ആർ സെവറൽ എംപ്ലോയീസ് ഇൻ ദ കമ്പനി, ലൈക്ക് ധാരാളം അവിടെ എംപ്ലോയീസ് ഉണ്ടെന്നിരിക്കട്ടെ. അതിൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് ഉണ്ടാക്കുകയാണ്. നമ്മൾ ആ കമ്പനിയെ പോയിട്ട് ഓരോ ഇൻഡിവിജ്വലിൻ്റെ അടുത്തും ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ ആയിട്ട് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ള മറ്റ് എംപ്ലോയി ആരാണ്. അപ്പോൾ ഈ എംപ്ലോയീസ് എല്ലാം നോഡായിരിക്കും, അവരേറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നത്. വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ തമ്മിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാം. അതൊരു എംപിറിക്കലാണ്. വി കണ്ടക്ട് എ സർവേ, ഗെറ്റ് ഡേറ്റ ആൻഡ് ദെൻ വി കൺസ്ട്രക്ട് ദ നെറ്റ്വർക്ക്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇതുണ്ടാക്കുകയാണ്. അതുപോലെ കാലിഫോർണിയയിലെ എലിമെന്ററി സ്കൂളിൽ ചെന്നിട്ട് ഐഡന്റിഫൈ ക്ലാസ്മേറ്റ്സ് വിത്ത് ഹൂം ദേ വാണ്ടഡ് ആസ് പ്ലേമേറ്റ്സ്. അവര് പ്ലേമേറ്റ്സ് ആയിട്ട് ആരെ വേണം, ഏത് ഫ്രണ്ട്സ് ഫ്രണ്ടിനെയാണ് വേണ്ടതെന്ന് ഒരു സർവേ നടത്തി അതിൽ നിന്ന് നെറ്റ്വർക്ക് ഉണ്ടാക്കി. ഇതൊരു ഒരു സോഷ്യൽ സിറ്റുവേഷനാണ്. സ്കൂൾ കുട്ടികൾ എങ്ങനെയാണെന്ന് ഇപ്പോ പിന്നെ ബ്ലാക്ക് പീപ്പിളും വൈറ്റ് പീപ്പിളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ നെറ്റ്വർക്കും സ്റ്റഡിയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും ഒരേ കളർ അങ്ങനെയുള്ളവരാണ് തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആവുന്നതാണ് യൂണിവേഴ്സിറ്റികളിലൊക്കെ സ്റ്റുഡൻസിന്റെ ഇടയിൽ. ഇങ്ങനെയുള്ള സ്റ്റഡീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. In 1930, New York Times reported a new science of psychological geography. It's a psychological geography in the area. In the 60s, social psychology, social psychology, sociology, everything is used in the network. But as such, in this time, the network is not coming. It's not coming. It's very interesting. There are social factors in the network science, social network analysis. One, strength of weak ties. സെക്കൻഡ്, സ്മോൾ വേർഡ്സ്. ബിസിനസ്സിൽ ഒരു പക്ഷേ നിങ്ങൾ ഇൻഡസ്ട്രിയിലുള്ളവർ ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തതായിരിക്കാം. പലപ്പോഴും നമ്മൾ വീക്ക് ടൈസ് എന്ന് പറയുന്നത് നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യും. ഈ സോഷ്യോളജിയിലെ ഈ ഇങ്ങനെ വീക്ക് ടൈസ് പലപ്പോഴും പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇറ്റ് മൈറ്റ് അത് വളരെ കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ട് മാറിയേക്കാം. സപ്പോസ് നമ്മൾ തന്നെ, ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തത് വഴി, അപ്പോൾ നമ്മൾ ഈ ക്ലബിലുള്ള കുറച്ച് പേരുമായിട്ട് ഞാൻ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും. പക്ഷെ ഇന്നത്തെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരു ദിവസം കണ്ട ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അവരുടെ സ്ട്രെങ്ത് ഈസ് വെരി വീക്ക്. നമ്മുടെ എന്താണ് നമ്മുടെ ആ കണക്ഷൻ എന്ന് പറയുന്നത് വീക്കാണ്. നമ്മൾ വീക്ക് ഫ്രണ്ട്സ് ആണ്. ഇന്നത്തെ ഒരു ദിവസത്തെ പരിചയമുള്ളൂ. നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ഞാനത് ഇഗ്നോർ ചെയ്തേക്കാം, വലിയ ഫ്രണ്ട്സും ഇല്ല, നമ്മൾ അത് വലിയ പ്രാധാന്യം കൊടുത്തെന്നിരിക്കും, പ്രാധാന്യം കൊടുക്കണമെന്നില്ല. പക്ഷേ
നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഇത് കുറച്ചു നാൾ കഴിഞ്ഞാൽ ഇന്നത്തെ ചെറിയ സൗഹൃദമായിരിക്കും നാളെ വളരെ കൂടുതൽ ബെനിഫിറ്റ്സ് എനിക്ക് കൊണ്ട് തന്നേക്കാവുന്നത്, വേറെ മറ്റൊന്നിലേക്ക് മാറുന്നു. ഇത് ഇതിനെ സോഷ്യോളജി പലപ്പോഴും ഇതിനെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അവർ ഇതിനെ വിളിക്കുന്ന സ്ട്രെങ്ത് ഓഫ് വീക്ക് ടൈസ് എന്നാണ്. വീക്ക് ടൈസിന് ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്, ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഒരർത്ഥത്തിൽ നമ്മൾ ഫിലോസോഫിക്കലായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ഫ്രണ്ട്ഷിപ്പും നമ്മൾ ഒരുപോലെ സൂക്ഷിക്കണം. അതുപോലെ സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല വീക്കായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും നമ്മൾ സൂക്ഷിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈവൻ ഫോർ മോണിറ്ററി ബെനിഫിറ്റ് ഓർ ഓർ പേഴ്സണൽ ഗ്രോത്ത്, അങ്ങനെയുള്ള സൗഹൃദം നമ്മൾ സൂക്ഷിക്കണം എന്നാണ് ഇത് കാണിക്കുന്നത്. രണ്ട്, സോഷ്യൽ ക്യാപിറ്റൽ. ഈ നെറ്റ്വർക്ക്സ് ആർ ആൾസോ സെൻട്രൽ ടു മച്ച് ഓഫ് ദ റിസർച്ച് ഓൺ സോഷ്യൽ ക്യാപിറ്റൽ. സോഷ്യൽ ക്യാപിറ്റൽ എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തല്ല സോഷ്യൽ ക്യാപിറ്റൽ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു മോണിറ്ററി ആയിട്ടുള്ള ഒരു ക്യാപിറ്റൽ മാത്രമല്ല, നമുക്ക് ഒരു സോഷ്യൽ ക്യാപിറ്റൽ എപ്പോഴും കമ്പനികൾക്കുണ്ട്. ഈ സോഷ്യൽ ക്യാപിറ്റൽ എന്നൊക്കെ ഇത് അതിന്റെ റിസർച്ചിൽ ഈ നെറ്റ്വർക്ക് സയൻസ് ധാരാളം. പിന്നെ ഒന്നുള്ളത് സ്മോൾ വേൾഡ് ആണ്. സ്മോൾ വേൾഡ് ഇറ്റ്സ് ആൻ ഇൻട്രസ്റ്റിംഗ് ഫിനോമിനം. ഐ വിൽ ടോക്ക് എ ലിറ്റിൽ ബിറ്റ് മോർ അബൌട്ട് സ്മോൾ വേൾഡ് നൗ. ഈ സ്മോൾ വേൾഡ് എന്താണ്? അതും ഈ സോഷ്യോളജിയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സ്മോൾ വേൾഡ് ഫിനോമിന എന്ന് പറയുന്നത്. അതായത് മിൽഗ്രാം ഇൻ 1967 ഒരു എക്സ്പെരിമെന്റ് നടത്തി. അതാണ് സ്മോൾ വേൾഡ് എക്സ്പെരിമെന്റ്. അന്ന് ഇതുപോലെ ഇന്റർനെറ്റും ഇമെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒരു ലെറ്റർ ഒരു വില്ലേജിൽ കൊടുത്തിട്ട്, ഒരാൾക്ക് ഒരു ലെറ്റർ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് ഇന്ന ആ വില്ലേജിൽ തന്നെയുള്ള മറ്റൊരാൾക്ക് പാസ് ചെയ്യണം. യു കനോട്ട് ഡയറക്ട്ലി ഗോ ആൻഡ് ഹാൻഡ് ഇറ്റ് ഓവർ ടു ഹിം. വാട്ട് ഹാവ് ടു ഡു ഇസ് യു ഹാവ് ടു ഗിവ് ടു യുവർ ഫ്രണ്ട്. ഹി വിൽ ഹാൻഡ് ഇറ്റ് ടു ഹിസ് ഫ്രണ്ട് ആൻഡ് ദെൻ ആഫ്റ്റർ സോ മെനി ട്രാൻസാക്ഷൻ ഇറ്റ് മൈറ്റ് റീച്ച് ദ ടാർഗറ്റ്. ആർക്കാണോ കൊടുക്കേണ്ടത് അവർക്കെത്തും. അങ്ങനെ അയാൾ ധാരാളം ഈ മിനിറ്റ് എഴുതി, പിന്നെ ലെറ്റർ എഴുതി ഓരോരുത്തർക്ക് കൊടുക്കാൻ പറഞ്ഞു. ഒരു വില്ലേജിലുള്ള ഓരോ വ്യക്തിക്കുള്ള ലെറ്റർ നേരിട്ടുകൊണ്ട് കൊടുക്കാൻ പാടില്ല. അയാൾ ഇങ്ങനെ ട്രാൻസാക്ട് ചെയ്ത് പരിചയക്കാർ വഴി ഇതിനകത്ത് എത്തണം. ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ട് അയാൾ വിചാരിച്ചു എത്ര ട്രാൻസാക്ഷൻ വേണം ഒരു ലെറ്റർ മറ്റൊരാൾക്ക് എത്താൻ. അപ്പൊ അയാൾ നോക്കിയിട്ട് ഓൺ ആൻ ആവറേജ് ഹി ഫൗണ്ട് ഔട്ട് ദാറ്റ് വിത്ത് 6 ട്രാൻസാക്ഷൻ യു ക്യാൻ റീച്ച് എനിവോട്ട് എവരിബഡി. ഒരു ഏകദേശം ഒരു ആവറേജ് ആണ്. ചിലതിൽ ഫസ്റ്റ് ട്രാൻസാക്ഷൻ തന്നെ പോകും, ചിലത് 10-6 കൂടുതൽ. പക്ഷെ ഓൺലൈൻ ആവറേജ് 6 ട്രാൻസാക്ഷനിൽ കൂടി യു ക്യാൻ റീച്ച് എനിബഡി ഇൻ ദ വില്ലേജ്. അത് അയാളൊരു ഒബ്സർവേഷൻ ആണ്. ഈ ഇതിനെയാണ് സ്മോൾ വേൾഡ് എന്ന് പറയുന്നത്, സ്മോൾ വേൾഡ് ഫിനോമിന. അപ്പോൾ 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷൻ യു ക്യാൻ റീച്ച് എനിബഡി. സേ ഫോർ എക്സാമ്പിൾ, ഇഫ് ഐ വാണ്ട് ടു ഗെറ്റ് സംതിങ് ഇൻ വൈറ്റ് ഹൗസ്, ഐ ഡോണ്ട് ഹാവ് എനി കണക്ഷൻ വിത്ത് വൈറ്റ് ഹൗസ്. I want to get something done in the White House. How do you contact with American US president? See, I know my vice chancellor. The university il work cheyunnunde njan university nulla vyakti nulla nilayile enikku ende vice chancellor ariyam. Appo njan vice chancellor ku chief minister ariyam, chief minister ku prime minister ariyam, prime minister ku American president ariyam. Appo ingane nokkayanengile if I want to get something done in White House, ore 6 transactions namukku White House il ethan pattu. Appo idu ഒരർത്ഥത്തിൽ ഇതിനെയാണ് ഗ്ലോബൽ വില്ലേജ് അല്ലെങ്കിൽ സ്മോൾ വേൾഡ് എന്ന് പറയുന്നത്. അല്ല, സ്മോൾ വേൾഡ് എന്ന് പറയുമ്പോൾ എവരിബഡി ഈസ് കണക്റ്റഡ് ടു എവരിബഡി എൽസ് വിത്ത് 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷൻ. ഓൺ ആൻ ആവറേജ് 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷൻ എന്ന് പറയും. ഇതൊരു എന്താണ് മച്ച് റിസർച്ച് ചെയ്തൊരു ഏരിയയും ധാരാളം വർക്ക് നടക്കുന്നതും. അപ്പൊ നമ്മളൊരു നെറ്റ്വർക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ നോക്കുന്ന സ്മോൾ വേൾഡ് ആണോ ഇല്ലയോ നോക്കും. സ്മോൾ വേൾഡ് ആണെന്ന് പറഞ്ഞാൽ അതിൽ ഇപ്പം ഒരു സ്മോൾ വേൾഡിന്റെ നോളജ് ഡിഫ്യൂഷൻ വളരെ ഫാസ്റ്റാണ്. ഇപ്പൊ നമ്മുടെ ഒരു നെറ്റ്വർക്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു മൊബൈൽ ഫോൺ ഡിഫ്യൂസ് ചെയ്ത സൊസൈറ്റിയിൽ ആളുകൾ തമ്മിൽ ഇന്ററാക്ഷൻ കുറവാണെങ്കിൽ ഒരാളൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചാൽ മറ്റൊരാൾ അറിയില്ല, അത് ഡിഫ്യൂസ് ചെയ്യാൻ കുറച്ച് കൂടുതൽ സമയം എടുക്കും. പക്ഷെ സ്മോൾ വേൾഡ് ആണെങ്കിലും 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷനിൽ എല്ലാവരുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവിടെ ഒരു പുതിയ ടെക്നോളജി വന്ന് ആ സൊസൈറ്റി വളരെ പെട്ടെന്ന് അത് ഡിഫ്യൂസ് ചെയ്യും. ആ ടെക്നോളജി ആയാലും ശരി, മറ്റ് നെഗറ്റീവ് ആസ്പെക്ട്സ് ലൈക്ക് എന്താണ് എപ്പിഡമിക്സോ മറ്റായാലും വളരെ പെട്ടെന്ന് അത് ഡിഫ്യൂസ് ചെയ്യും, ഇങ്ങനെ ചെയ്യും. അപ്പോൾ 6 ഈ സ്മോൾ വേൾഡ് ഫിനോമിനൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്മോൾ വേൾഡ് ഫിനോമിനൻ. നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ സ്മോൾ വേൾഡ് ഫിനോമിനൻ നോക്കും. നെക്സ്റ്റ് സ്ട്രെങ്ത് ഓഫ് വീക്ക് ടൈസ്. ഇനി ഈ മാത്തമെറ്റിക്കൽ സബ്ജക്റ്റിനെ കുറിച്ച് ഈ ഏരിയയെ കുറിച്ച് 1993 ഒരു മൂവിയും വന്നിട്ടുണ്ട്. ആ മൂവിയുടെ പേര് 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷൻസ് ആണ്. 6 ഡിഗ്രീസ് ഓഫ് സെപ്പറേഷൻ എന്നൊരു മൂവി 1993 വന്നിട്ടുണ്ട്. ദാറ്റ് ഈസ് ബേസ്ഡ് ഓൺ ദിസ് കൺസെപ്റ്റ്. ഈ കൺസെപ്റ്റിനെ ബേസ് ചെയ്താണ് ഹോളിവുഡ് മൂവി വന്നിരിക്കുന്നത്. സ്മോൾ വേൾഡ് ഫിനോമിനൻ, ഇറ്റ്സ് എ സ്മോൾ വേൾഡ്. ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഞാൻ ധാരാളമാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഇല്ലാത്ത ഏരിയയില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. അത് ബിസിനസ് എന്ന് മാത്രമല്ല, ഇൻഡസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങൾ, അക്കാഡമിക്സ്, എല്ലാ സ്ഥലത്തും ഇതിന്റെ ആപ്ലിക്കേഷൻ ധാരാളമാണ്. ഒന്ന് സൈറ്റേഷൻ നെറ്റ്വർക്ക് അനാലിസിസ്. സൈറ്റേഷൻ എന്ന് പറയുന്നത് റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ
ഒരു റിസർച്ച് ആർട്ടിക്കിൾ മറ്റൊരു റിസർച്ച് ആർട്ടിക്കിൾ ബിബ്ലോഗ്രാഫിയിൽ ഉണ്ടോ, സൈറ്റ് ചെയ്തിട്ടുണ്ടോ, റെഫർ ചെയ്തിട്ടുണ്ടോ എങ്കിൽ ഓരോ റിസർച്ച് പേപ്പർ ഒരു നോഡായിട്ട് എടുത്തിട്ട് ഏത് പേപ്പർ ഏതൊരു സൈറ്റ് ചെയ്തിട്ടുണ്ടോ നോക്കുകയാണെങ്കിൽ ഒരു നെറ്റ്വർക്ക് കിട്ടും. ഈ നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ നമുക്ക് പ്രധാനപ്പെട്ട റിസർച്ച് വർക്ക് എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്നാണ്. ഇനി യു കെയിലുള്ള ടൂറിസം ഇൻഡസ്ട്രിയിലെ വെബ്സൈറ്റുകൾ, ഐ തിങ്ക് ഇറ്റ് ഇസ് അഡ്വർടൈസ്മെന്റ് ഇൻഡസ്ട്രി, യു കെയിലുള്ള അഡ്വർടൈസ്മെന്റ് ഇൻഡസ്ട്രിയെ കുറിച്ച് റിസർച്ച് പേപ്പറാണ്. അത് ഒരു അഡ്വർടൈസ്മെന്റ് ഇൻഡസ്ട്രിയിലുള്ള ഒരു വെബ്സൈറ്റ്, എന്നിട്ട് അടുത്ത കമ്പനി അഡ്വർടൈസ് ഇൻഡസ്ട്രിയിലെ മറ്റൊരു വെബ്സൈറ്റ്, ഏത് വെബ്സൈറ്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് ലിങ്ക് ഉണ്ടോ, ആ ലിങ്കുകൾ തമ്മിൽ എങ്ങനെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇതിനെ അനലൈസ് ചെയ്ത് അപ്പോൾ അതൊരു നെറ്റ്വർക്കായിട്ട് മാറ്റി അതിനെ അനലൈസ് ചെയ്ത് റിസർച്ച് പേപ്പറുണ്ട്. വെബ്സൈറ്റുകൾ, ടൂറിസം സ്പോട്ടുകൾ തമ്മിൽ നെറ്റ്വർക്ക് ഉണ്ട്, അങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒരു ടൂർ ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒരാൾ വിസിറ്റ് ചെയ്താൽ അയാൾ തൊട്ടടുത്ത ഏത് പ്ലേസിലാണ് പിന്നെ പോകുന്നത്, കൂടുതൽ പ്രാവശ്യം പിന്നെ കൂടുതൽ ആൾക്കാർ ഒരു സ്ഥലത്ത് പോയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥലങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കൊരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ സപ്പോസ് ദേർ ഇസ് എ നോട്ട്, നേരിട്ട് പോകാൻ റോഡില്ല, അല്ലെങ്കിൽ ട്രാൻസിറ്റ് വളരെ പ്രയാസമാണ്, ഇവിടെ നിന്ന് അവിടെ പോകാൻ പ്രയാസമാണെങ്കിൽ, ഇത് എല്ലാവരും ഈ സ്ഥലം കാണുന്നവരും ഈ സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു പുതിയ റോഡ് ഉണ്ടാക്കുകയോ മറ്റോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ഇത് ആവശ്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാറുണ്ട്. കോ ആധർ നെറ്റ്വർക്ക്, ഐ സെഡ് രണ്ടുപേര് കോ ആധാറായിട്ട് റിസർച്ച് പേപ്പർ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ നെറ്റ്വർക്ക് ഉണ്ട്. ടെററിസ്റ്റ് നെറ്റ്വർക്ക്, ടെററിസ്റ്റ് നെറ്റ്വർക്ക് പിന്നെ ധാരാളം റിസർച്ച് നടക്കുന്ന മറ്റൊരു ഏരിയ ആണ് ടെററിസ്റ്റ് നെറ്റ്വർക്ക്. പിന്നെ സദ്ദാം ഹുസൈനെ അറസ്റ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് ആഫ്റ്റർ ദ വാർ സദ്ദാം ഹുസൈൻ വെൻ ഹൈഡിങ് ലൈക്ക് നോബഡി ന്യൂ വേർ സദ്ദാം ഹുസൈൻ വാസ്. അപ്പൊ അത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സദ്ദാം ഹുസൈനായിട്ടുള്ള ക്ലോസ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത ആൾക്കാരുണ്ട്. ദേവ് ആൾസോ വെൻ ഹൈഡിങ് അവരും ഹൈഡ് ചെയ്തു, അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കണ്ടെത്തി, അവരുടെ ഫ്രണ്ട്സിനെ കണ്ടെത്തി, അങ്ങനെ അതിലൊരു നെറ്റ്വർക്ക് കൺസ്ട്രക്ട് ചെയ്തിട്ടാണ് ഈ ട്രേസ് സദ്ദാം ഹുസൈൻ എത്തിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതുപോലത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ടെററിസ്റ്റുകളുടെ ഇന്റർനാഷണൽ നെറ്റ്വർക്ക്, ഇതെല്ലാം ധാരാളം അനലൈസ് ചെയ്യും, റിസർച്ച് ഒക്കെ നടക്കുന്നുണ്ട് ഒരു ഏരിയ. പിന്നെ എക്കണോമിക് നെറ്റ്വർക്ക്, ഫാമിലി നെറ്റ്വർക്ക്, ഓർഗനൈസേഷൻ നെറ്റ്വർക്ക്, അത് ഞാൻ പറയാം. ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് ശരിക്കും പറഞ്ഞാൽ യു ക്യാൻ സ്റ്റാർട്ട് എ കമ്പനി ഡൂയിങ് സർവീസ് ഫോർ ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ്, അത് ചെയ്യുന്ന കമ്പനികൾ ഉണ്ടാക്കാൻ പറ്റും. സ്പോർട്സ് നെറ്റ്വർക്ക്, സ്പോർട്സ് നെറ്റ്വർക്ക് ധാരാളം ആപ്ലിക്കേഷൻ ഉള്ളതാണ്, അതിൽ തന്നെ ബിസിനസ് ഉള്ളതാണ്. യൂറോപ്യൻ ഫുട്ബോൾ ക്ലബ്ബുകൾ തമ്മിൽ ധാരാളം പിന്നെ നെറ്റ് ക്ലബ്ബുകൾ, ഓരോ ഫുട്ബോൾ ക്ലബും ഒരു നോഡായിട്ട് കണക്കാക്കിയിട്ട് ഒരു പ്ലെയർ ട്രാൻസ്ഫർ നെറ്റ്വർക്ക്, ഒരു സീസണിൽ ഒരു പ്ലെയർ ഒരു ക്ലബിൽ പ്ലേ ചെയ്തു, അടുത്ത സീസണിൽ ആ പ്ലെയർ മറ്റൊരു കമ്പനിയിലേക്ക് പോകും, മറ്റൊരു ക്ലബിലേക്ക് പോവുകയാണെങ്കിൽ അത് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ഇങ്ങനെ പ്ലെയർ ട്രാൻസ്ഫർ നെറ്റ്വർക്ക് വെച്ച് അനലൈസ് ചെയ്യാറുണ്ട്. എന്നിട്ട് വൈ ഡു യു വാണ്ട് ടു അനലൈസ് ദാറ്റ് കൈൻഡ് ഓഫ് നെറ്റ്വർക്ക്സ്, ബിക്കോസ് വി വാണ്ട് ടു പ്രിഡിക്ട് ഹൂ വിൽ വിൻ ദ നെക്സ്റ്റ് സീസൺ, അടുത്ത സീസണിൽ ആര് ജയിക്കും എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനത്തെ നെറ്റ്വർക്ക് അനലൈസ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്ന ബിസിനസ് ആസ്പെക്ട്സും ഉണ്ട്, അങ്ങനെ ചെയ്യുന്ന കമ്പനികളുണ്ട്. അതൊക്കെ ധാരാളം ബെറ്റിംഗ് ഒക്കെ നടക്കുന്നത് കൊണ്ടും മറ്റും ഇതുപോലത്തെ അനാലിസിസ് ഒക്കെ ധാരാളം നടക്കുന്നുണ്ട്. പിന്നെ പ്രോട്ടീൻ നെറ്റ്വർക്ക്, ധാരാളം നെറ്റ്വർക്ക് അനാലിസിസ് നടക്കുന്നുണ്ട്. എന്തിന് നമ്മൾ കടൽ തീരത്ത് കൂടെ നടന്നാൽ പോലും ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യണം അല്ലേ, നമ്മുടെ ഫുൾ സ്റ്റെപ്സ് ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യണം. ഇനി ഇതുപോലെ ഒരു ഫുട്ബോൾ മാച്ചിനെ നമുക്ക് വേണമെങ്കിൽ ഒരു നെറ്റ്വർക്ക് ആയിട്ട് മാറ്റാം. ഓരോ പ്ലെയറും ഒരു നോഡായിട്ട് കണക്കാക്കുന്നു. നമ്മൾ ഒരു പ്ലെയർ ഫുട്ബോൾ മറ്റൊരാൾക്ക് പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഷൂട്ട് ചെയ്തത് ഇദ്ദേഹം അത് ആ ഫുട്ബോൾ എടുത്തിട്ടുണ്ടെങ്കിലും അത് തമ്മിൽ, അതായത് ഹി ഹാസ് എന്താണ് ഒരാളുടെ ഷൂട്ട് ചെയ്ത ഫുട്ബോൾ അടുത്ത ആള് പിന്നെ എന്താണ് തിരിച്ച് ബാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തമ്മിൽ ഒരു എഡ്ജ് ഉണ്ടെന്ന് പറയാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഫുട്ബോളേഴ്സ് തമ്മിലൊരു എഡ്ജ് ഉണ്ടാവും. ഇങ്ങനത്തെ നെറ്റ്വർക്കിന് ഡൈനാമിക്കൽ നെറ്റ്വർക്ക് എന്ന് പറയാം. ഡൈനാമിക്കൽ നെറ്റ്വർക്ക് എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് കണക്ഷൻ സമയം അനുസരിച്ച് മാറുന്നതിനാണ് നെറ്റ്വർക്ക്. സപ്പോസ് നമ്മുടെ എല്ലാ വെബ്സൈറ്റുകളും നെറ്റ്വർക്ക് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഓക്കെ സെർവേഴ്സ് തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു കുറച്ച് നാൾ ഒരു സെർവർ കാണും അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് കാണും, പിന്നെ ആ വെബ്സൈറ്റ് ഇല്ലാന്നിരിക്കട്ടെ, അപ്പൊ ആ നോഡങ്ങ് പോയി, അപ്പൊ അത് തമ്മിലുള്ള കണക്ഷൻസ് പോയി. അപ്പൊ ടൈം അനുസരിച്ച് ഒരു നെറ്റ്വർക്കിലെ കണക്ഷൻസ് മാറുകയാണ് അങ്ങനെയുള്ള നെറ്റ്വർക്കിനാണ് ഡൈനാമിക് നെറ്റ്വർക്ക്. അപ്പൊ ഇതുപോലെ ഒരു ഫുട്ബോൾ മാച്ച് നമ്മൾ എടുത്താൽ അതിന് നമുക്കൊരു ഡൈനാമിക് നെറ്റ്വർക്ക് ആയിട്ട് മാറ്റാം. ആദ്യത്തെ 5 മിനിറ്റിലെ നെറ്റ്വർക്ക് എങ്ങനെയായിരുന്നു, അടുത്ത 5 മിനിറ്റിൽ ഈ നെറ്റ്വർക്ക് ഗ്രോ ചെയ്ത് പോയിട്ടുണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ ഏത് പാസ് ഫുട്ബോൾ പാസ് ചെയ്താണ് ക്രൂഷ്യലായിട്ട് വരുന്നത്, ഈ കളി ഒരു ടീം വിജയിക്കാനുണ്ടാകുന്ന ക്രൂഷ്യലായിട്ടുള്ള പാസ് ഏതായിരുന്നു, ഫുട്ബോൾ പാസ് ചെയ്ത് ഏതാണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ധാരാളം പേര് അനലൈസ് ചെയ്യുന്നുണ്ട്. ഈ ബട്ടർഫ്ലൈസ്, അതുപോലെ ബട്ടർഫ്ലൈസ് എഗ്ഗ്, നിങ്ങൾക്കറിയാം ബട്ടർഫ്ലൈസ് മുട്ടയിടുന്നത് ഇലകളിലാണ്. എല്ലാ ബട്ടർഫ്ലൈസ് എല്ലാ ഇലയിലും മുട്ടയിടും, എല്ലാ ചെടികളിലും മുട്ടയിടില്ല. ഒരു തരം ബട്ടർഫ്ലൈസ് ഒരു പർട്ടിക്കുലർ ടൈപ്പ് ചെടികളിൽ മാത്രമേ മുട്ടയിടും.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ ബട്ടർഫ്ലൈസ് ഓരോ തരം ഓരോ സ്പീഷീസ് ഓഫ് ബട്ടർഫ്ലൈ ഓരോ ടൈപ്പ് ബട്ടർഫ്ലൈ ഓരോ നോഡായിട്ട് എടുത്താൽ അത് ഏതൊക്കെ പ്ലാന്റിലാണ് എടുക്കുന്നത് ഇതിനെ പിന്നെ മൾട്ടി നോഡ് അതായത് രണ്ട് തരം നോഡുള്ള നെറ്റ്വർക്കാണ് ബട്ടർഫ്ലൈസ് പല ടൈപ്പുള്ള ബട്ടർഫ്ലൈസ് എല്ലാം ഒരു തരം നോഡുകൾ പിന്നെ പലതരം പ്ലാന്റുകൾ എന്ന് പറയുന്ന വേറെ തരം നോഡുകളാണ് അപ്പൊ ഇന്ന ഇത് ഇതിലേക്ക് നോഡ് ചെയ്യും അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന അതായത് ഒരു നെറ്റ്വർക്കിൽ തന്നെ ഒന്നിൽ കൂടുതൽ ടൈപ്പ് നോഡ്സ് ഉള്ളതാണ് ടൈപ്പ് നോഡുകളാണ് അങ്ങനെയുള്ളതും നമ്മൾ ചെയ്യാറുണ്ട് മൾട്ടി നോഡ് നെറ്റ്വർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഐഡന്റിഫൈ ചെയ്യാം അങ്ങനെയാണെങ്കിൽ ഏത് പ്ലാന്റാണ് ഏറ്റവും കൂടുതൽ ഒരു പർട്ടിക്കുലർ പ്ലേസ് വെച്ചാൽ ബട്ടർഫ്ലൈ അട്രാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് റിസർച്ച് ചെയ്യാറുണ്ട് ഇതൊരു പൊളിറ്റിക്കൽ ബ്ലോഗാണ് കണ്ടാലും അറിയാം പൊളിറ്റിക്കൽ ബ്ലോഗാണ് അല്ലേ പൊളിറ്റിക്കൽ ബ്ലോഗില് നമ്മളെ ഒരു മെസ്സേജ് പിന്നെ നമ്മൾ ഒരു ബ്ലോഗ് എഴുതാം അതിനെ ട്വീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ റിപ്ലൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം കണക്ഷൻസ് ആരൊക്കെ ആരേത് ബ്ലോഗുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പിന്നെ കണക്ഷൻസ് ആണ് അപ്പോൾ ഇതിൽ നോക്കിയാൽ അതിൻ്റെ ഒരു ടിപ്പിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു എന്റിറ്റിയിലുള്ള ഒരു തമ്മിലാണ് കണക്ഷൻസ് കൂടുതൽ അപ്പോൾ ഈ പാർട്ടിയിലുള്ള മറ്റുള്ളവർ പലരും മറ്റു പാർട്ടിയിലുള്ള ബ്ലോഗുകൾ തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട് പിന്നെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് പക്ഷേ എങ്കിലും കൂടുതൽ കണക്ഷൻസ് എമംഗ് ദംസെൽവ്സ് ആ പാർട്ടിയിലുള്ളവരുമായിട്ടാണ് കണക്ഷൻസ് അതൊരു ഒരു പൊളിറ്റിക്കൽ ബ്ലോഗാണ് ഇവിടെയൊക്കെ ധാരാളം ഇത് അപ്ലൈ ചെയ്യാറുണ്ട് ഇതാണ് ഓർഗനൈസേഷൻ നെറ്റ്വർക്കിന്റെ ഒരു എക്സാമ്പിൾ ഈ ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് വിത്ത് ലിമിറ്റഡ് നോളജ് വളരെ കൂടുതൽ എന്താണ് നെറ്റ്വർക്ക് സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിന്റെ ആവശ്യമൊന്നും ഇല്ല അത്യാവശ്യം വേണ്ട സോഫ്റ്റ്വെയർ ഉപയോഗിക്കണം ബേസിക് നോളജ് ഉണ്ടെങ്കിൽ തന്നെ വി ക്യാൻ സ്റ്റാർട്ട് എ കമ്പനി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് ചെയ്യുന്ന വേറെ കമ്പനികളുണ്ട് പുറത്തൊക്കെ ഇന്ത്യക്ക് പുറത്തൊക്കെ ധാരാളം കമ്പനികളുണ്ട് ഇന്ത്യയിലും ഉണ്ടെന്നാണ് എന്റെ അറിവ് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ അത് നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ അവിടുത്തെ ഒരു നെറ്റ്വർക്ക് അനാലിസ് ചെയ്യാം ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസ് ചെയ്യാം ഉദാഹരണത്തിന് ഓരോ എംപ്ലോയിയുടെ ചെന്ന് ഹയറാർക്കിയൽ നെറ്റ്വർക്ക് ഉണ്ട് ഇപ്പൊ ഞാനൊരു പ്രോഗ്രാമർ ആണെങ്കിൽ ഞാൻ എന്റെ ബോസുമായിട്ട് എന്റെ എന്താണ് യൂണിറ്റ് ഹെഡുമായിട്ടായിരിക്കും റിലേഷൻസ് യൂണിറ്റ് ഹെഡ് നെക്സ്റ്റ് ഹെഡുമായിട്ടായിരിക്കും റിലേഷൻ അങ്ങനെ അവിടെ ഒരു ഒഫീഷ്യൽ ഹയറാർക്കിയൽ നെറ്റ്വർക്ക് അവിടെ ഉണ്ട് ഈ നെറ്റ്വർക്ക് നമ്മൾ എടുത്ത് അനലൈസ് ചെയ്താൽ നമുക്ക് ക്രൂഷ്യലായിട്ടുള്ള ആരാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു അയാളെ മറ്റാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു ഇങ്ങനെ നോക്കിയാൽ യു ക്യാൻ ഗെറ്റ് എ നെറ്റ്വർക്ക് ഇറ്റ് ഇസ് കൈൻഡ് ഓഫ് എ ട്രീ കൈൻഡ് ഓഫ് സ്ട്രക്ചർ ബ്രാഞ്ചസ് ഉണ്ട് ലൂപ്പുകൾ വരില്ല ഇങ്ങനെയുള്ള ഒരു നെറ്റ്വർക്ക് സ്ട്രക്ചർ ഉണ്ട് അപ്പൊ അതിലൊരു ക്രൂഷ്യൽ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ടെക്നിക്കൽ നോളജ് മാത്രം പോരെ അയാളെ ഇന്റർപേഴ്സണൽ റിലേഷൻ ഉള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ പ്രത്യേകത അത് വളരെ പ്രധാനമാണ് കാരണം ബിക്കോസ് ഇഫ് ഹി ഈസ് വെരി റൂഡ് റൂഡാവുന്നൊരു റൂഡാണെങ്കിലും പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ഒക്കെ ആണെങ്കിൽ അവിടുത്തെ വർക്ക് നടക്കില്ല അയാളെ ക്യാരക്ടർ ആണ് അത് കമ്പനി നടന്നു പോകണമെന്നില്ല അപ്പൊ ഒരുപക്ഷെ ഒരു പേഴ്സണൽ എനിമിറ്റി വേറെ എംപ്ലോയ് ആയിട്ട് വരാം അതുകൊണ്ട് അയാളെ പിന്നെ വർക്ക് ചെയ്ത് അയാളുടെ എഫിഷ്യൻസി കുറഞ്ഞെന്ന് വരാം അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഈ നെറ്റ്വർക്ക് അനാലിസ് ചെയ്ത് ക്രൂഷ്യൽ പോസ്റ്റിൽ ഇരിക്കുന്ന ആരാണെന്നും അവർക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് അങ്ങനെയുള്ള ക്വാളിറ്റീസ് ഉള്ള ആളാണോ ഇരിക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും അപ്പൊ ഇത് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് എന്ന് പറയുന്നത് ഇനി ഇതിൽ തന്നെ ഒരു ഒഫീഷ്യൽ നെറ്റ്വർക്കും കാണാം ഒരു ഹിഡൻ നെറ്റ്വർക്കും കാണാം ഒരു പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്കും കാണാം ഹിഡൻ നെറ്റ്വർക്കിൽ ദാറ്റ് ഈസ് നോട്ട് വെരി വാട്ട് യു കോൾ എവിഡന്റ് അത് അങ്ങനെ എവിഡന്റ് ആണോ അതൊരു ഹിഡൻ ആണ് ഉദാഹരണത്തിന് സപ്പോസ് ഐ ആം ദ യൂണിറ്റ് ഹെഡ് ഓഫ് എ പർട്ടിക്കുലർ സോഫ്റ്റ്വെയർ ഒരു ഗ്രൂപ്പിൽ ഒരു സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ ഒരു ഗ്രൂപ്പിന്റെ ഹെഡാണ് ഞാൻ ഇരിക്കട്ടെ എന്റെ കീഴിൽ 16 പീപ്പിൾ ആർ വർക്കിംഗ് അണ്ടർ മീ 16 പ്രോഗ്രാമേഴ്സ് ആർ വർക്കിംഗ് അണ്ടർ മീ സോ ദേ ആർ ആൾ സപ്പോസ് ടു കോൺടാക്ട് മീ ഇൻ കേസ് ഓഫ് എനി പ്രോബ്ലം ഓർ എനി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ദേ ആർ സപ്പോസ് ടു റിപ്പോർട്ട് ടു മീ അപ്പോൾ ഞാൻ മറ്റൊരാൾക്ക് റിപ്പോർട്ട് ചെയ്യും അപ്പോൾ ഒരു വ്യക്തിക്ക് പ്രോഗ്രാമിംഗ് എന്തെങ്കിലും എന്താണ് ഇഷ്യൂസ് ഉണ്ടെങ്കിലോ എന്തെങ്കിലും പ്രോഗ്രാമിംഗ് പ്രശ്നം ഉണ്ടെങ്കിലോ ഹി സപ്പോസ് ടു ആസ്ക് മീ ഐ ഹാവ് ടു ക്ലാരിഫൈ ദ ഇഷ്യൂ ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ഞാനാണ് യൂണിറ്റ് ബട്ട് ഹി മീൻസ് ദാറ്റ് ദിസ് ഫെലോ ഇസ് നോട്ട് ഗുഡ് ഞാൻ അയാളെ ചെന്ന് ചോദിച്ചാൽ അയാളെ അയാൾക്കൊന്നും അറിയില്ല വെറുതെ ചുമ്മാ ഹെഡായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ അയാൾ അത്ര മെച്ചമാണെന്ന് പറയണമെന്നില്ല അയാൾ ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് വയ്ക്കും അപ്പോൾ ഹി മൈറ്റ് ഹാവ് ഐഡന്റിഫൈഡ് സംബഡി ഇൻ ദ ഗ്രൂപ്പ് സം അദർ ഗ്രൂപ്പിൽ മറ്റൊരു വ്യക്തിയായിട്ട് ഐഡന്റിഫൈ ചോദിച്ചേക്കും ആ ഇങ്ങനെയുള്ള ഡൗട്ട് ഇങ്ങനെ ഈ ഹെഡിന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല ഇന്നടുത്ത് പോയാൽ അറിയാം എന്ന് പറഞ്ഞ് വേറൊരാൾ ഐഡന്റിഫൈ ചെയ്ത് വച്ചിട്ടുണ്ടായിരിക്കും അപ്പൊ എപ്പോഴും അയാൾ എന്ത് അത്തരം പ്രശ്നങ്ങൾ വന്ന നേരെ ആ വ്യക്തിയെ പോയി കാണും അപ്പൊ അത് അവര് തമ്മിലൊരു ഹിഡൻ ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് ആണ് ഇത് നമ്മൾ സർവേ നടത്തി കണ്ടെത്തണം ഒരു സർവേ നടത്തി കണ്ടെത്തണം ഏറ്റവും കൂടുതൽ നിങ്ങളൊരു ഒരു ഇഷ്യൂ വന്നാൽ ആരെയാണ് കോൺടാക്ട് ചെയ്യുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് ആണ് അപ്പൊ ഫ്രണ്ട്സിനെ എല്ലാം കൂടെ ഒരു ഗ്രൂപ്പിൽ ഇട്ടാൽ അവിടെ എഫിഷ്യൻസി കൂടും അല്ലെ നമ്മള് പിന്നെ എല്ലാരും യോജിച്ച് പോകാത്ത ആൾക്കാർ തമ്മിൽ ഒരു ഗ്രൂപ്പിലാണെങ്കിൽ വർക്ക് ചെയ്യാൻ പ്രയാസമായിരിക്കും അപ്പൊ അവര് ഫ്രണ്ട്സ് ആണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ടും കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടും ഒരുപക്ഷെ വർക്ക് ചെയ്തേക്കാം
അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഹിഡൻ നെറ്റ്വർക്ക് അത് ഉണ്ടാകും. അത് സർവേ നടത്തി ആ ഹിഡൻ നെറ്റ്വർക്ക് കണ്ടിട്ട് ആ നെറ്റ്വർക്ക് നമ്മൾ അനലൈസ് ചെയ്യും, എന്നിട്ട് അതിൽ നിന്ന് യൂസ്ഫുൾ ഇൻഫർമേഷൻ. ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രോസസ്സോ ഇങ്ങനെ ചെയ്യുന്ന കമ്പനിയാണ് ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് ചെയ്യുന്ന കമ്പനികൾ, ഇങ്ങനത്തെ കമ്പനികളുണ്ട്. അപ്പൊ ഇത്തരം അനാലിസിസ് ചെയ്യാൻ വളരെ കൂടുതൽ നെറ്റ്വർക്കിലുള്ള നോളജ് ഒന്നും വേണ്ട, ബേസിക് ആയിട്ടുള്ള നെറ്റ്വർക്ക് നോളജ് മതി. ധാരാളം ടിപ്പിക്കൽ സോഫ്റ്റ്വെയർസ് ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്, ഇത്രയൊക്കെ സോഫ്റ്റ്വെയർ വെച്ച് പല പ്രോപ്പർട്ടി നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിനാണ് ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്റ്റുഡൻസ് പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ, ഒരു അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡന്റ് മാത്തമെറ്റിക്സോ സ്റ്റാറ്റിസ്റ്റിക്സോ ഒക്കെ പഠിച്ച ഒരു അണ്ടർ ഗ്രാജുവേറ്റ് കമ്പ്യൂട്ടർ സയൻസ് തന്നെ വേണമെന്നില്ല, പഠിച്ച ഒരു അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡന്റ് ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങുകയോ വർക്ക് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്, അത്രേ ഉള്ളൂ. ഇതൊരു ഫേസ്ബുക്ക് ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്കാണ്. ആരൊക്കെയാണ് ഫേസ്ബുക്കിലെ ഫ്രണ്ട്ഷിപ്പ്? ഒരു എക്സാമ്പിളാണ്, ഇവർ എത്രയും പേര് ഫേസ്ബുക്കിലെ ഫ്രണ്ടാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഒരു എം ടെക് ഇൻ ടെക്നോളജി മാനേജ്മെന്റ് എന്നൊരു കോഴ്സുണ്ട്. എം ടെക് ഇൻ ടെക്നോളജി മാനേജ്മെന്റ് അതൊരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണ്. ഏത് ബ്രാഞ്ച് ഓഫ് ബി ടെക് ഉള്ളവർക്ക് അവിടെ വന്ന് എടുക്കാം. അപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ഒരിക്കൽ ഒരു സ്റ്റുഡന്റ് ആയി ഒരു ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ജോയിൻ ചെയ്തു. അദ്ദേഹത്തിന് അവിടെ വരുന്നത് വരെ അദ്ദേഹത്തിന്റെ ബി ടെക് പഠിച്ച കോളേജിലുള്ള ധാരാളം സുഹൃത്തുക്കൾ ഫ്രണ്ട്സ് ആയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അപ്പോൾ അയാൾ ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഗ്രൂപ്പ് പോലെ അവിടുത്തെ ഫ്രണ്ട്സ് എല്ലാം അയാൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് പുതുതായിട്ട് വന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വന്ന് പുതിയ കോഴ്സ് എം ടെക്കിന് ചോദിച്ചപ്പോൾ ഇവിടെ കുറച്ച് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ഇയാൾ വഴി ഈ ഫ്രണ്ടും മറ്റുള്ളൊരു ഫ്രണ്ട്സ് തമ്മിൽ, പഴയ അയാളുടെ നേരത്തെ ഉണ്ടായിരുന്ന കോളേജിലെ ഫ്രണ്ട്സ് തമ്മിൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആയി കാണും. അതിനൊരു ക്രൂഷ്യൽ ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ ഒരു ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള പ്രധാന നോഡ് തന്നെ ജീവിക്കാം. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് ആ നെറ്റ്വർക്ക് ഗ്രോ ചെയ്യുക. അപ്പൊ ഇത് അത് അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അത് ഇതൊരു ഫേസ്ബുക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ നെറ്റ്വർക്കിന്റെ ഒരു എക്സാമ്പിളാണ്. എന്തിനാ ഒരു ഇൻഗ്രീഡിയന്റ് നെറ്റ്വർക്സ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു ഡിഷ് ഉണ്ടാക്കണം, ഒരു ഡിഷ് ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്യുന്നത്, വാട്ട് ആർ ദ തിങ്സ് യു ആഡ് ടു മേക്ക്, അതിന്റെ ഇൻഗ്രീഡിയൻസിന് ഒരു നെറ്റ്വർക്ക് ഉണ്ടാകും. ഇപ്പൊ ഇതില് ഇതൊരു വെസ്റ്റേൺ റെസിപ്പിയാണ്. വെസ്റ്റേൺ റെസിപ്പിയിൽ ഏതൊക്കെ ഇപ്പൊ സാൾട്ടും മിൽക്കും ഒക്കെ ഉണ്ട്, എഗ്ഗ്. അപ്പൊ സാൾട്ടും മിൽക്കും തമ്മിൽ ഇതൊരു കണക്ഷൻ കാണുന്നില്ല. ഒരു കണക്ഷൻ ഉണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റും ഒരേ റെസിപ്പിയിൽ ഒരേ ഡിഷിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. രണ്ട് ഇൻഗ്രീഡിയൻസ് തമ്മിൽ ആ കണക്ഷൻ ഉണ്ടാകണമെങ്കിൽ ആ രണ്ട് ഇൻഗ്രീഡിയൻസും ഒരേ ഡിഷിൽ ആഡ് ചെയ്തിരിക്കും, എങ്കിലും തമ്മിലുള്ള കണക്ഷൻ ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഇൻഗ്രീഡിയൻസിന്റെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ ഏതാണ് ക്രൂഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്, ഏറ്റവും കൂടുതൽ റെസിപ്പികളിൽ ചേർക്കുന്ന ഏറ്റവും കൂടുതൽ ഡിഷസിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് ഏതാണ് എന്നൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. പ്രധാനപ്പെട്ട ഈ ഇത് തന്നെ ഒരു വേർഡ് ക്ലൗഡ് പോലെ ലാർജ് ആയിട്ടുള്ള കാണിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഐറ്റംസ് ആണ് ഈ വെസ്റ്റേൺ റെസിപ്പീസ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാമ്പാറിലും ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാം, സാമ്പാറിൽ നമുക്കൊരു സോഷ്യൽ നെറ്റ്വർക്ക് ഉണ്ടാക്കാം, അതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനൊക്കെ വെച്ചിട്ട്. ഇത് ഈഗോ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഒക്കെ ഉണ്ട്, അല്ലെ ഇൻഫ്ലുവൻസ് ഉള്ള നെറ്റ്വർക്ക്, ഇൻഫ്ലുവൻസ് ഐഡന്റിഫൈ ഒരു സൊസൈറ്റിയിൽ. ഇപ്പൊ നമ്മള് പണ്ട് പറയാറുണ്ട് ഗ്രാമത്തിലെ പൗരപ്രമുഖൻ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പൗരപ്രമുഖൻ ഒരു വില്ലേജിലെ പ്രമുഖനായ പൗരൻ. ഈ ഇയാൾ എന്തുകൊണ്ടാണ് മുഖ്യൻ അല്ലെ പൗരപ്രമുഖൻ എന്ന് പറയാൻ കാരണം, ഈ ആളുകൾ കൂടുതൽ ഇയാളെ വന്ന് കാണും എന്ന് വെച്ചാൽ ഇയാൾക്ക് ധാരാളം കോണ്ടാക്ട്സ് ഉണ്ട് ഒരു വ്യക്തിക്ക്. അപ്പൊ ഈ ആ വില്ലേജിലുള്ള എല്ലാ ആൾക്കാരും ഇൻഡിവിജ്വൽ ആയിട്ട് നോട്ട്സ് ആയിട്ട് എടുത്താൽ ഈ വ്യക്തിക്ക് നമ്മൾ പ്രമുഖൻ അല്ലെ മുഖ്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ധാരാളം കണക്ഷൻസ് കാണും, അയാൾക്ക് ധാരാളം ആൾക്കാരുമായിട്ട് കണക്ഷൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ള വ്യക്തിയാണിത്. അതിന് നമ്മൾ ഈ നെറ്റ്വർക്കിന്റെ ടേമിൽ അതിന്റെ ഡിഗ്രി എന്ന് പറയും, ഒരു നോഡിന്റെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതിന് എത്ര കണക്ഷൻസ് ഉണ്ടെന്നാണ്. ഉദാഹരണത്തിന് ഈ നോഡ് എടുത്താൽ ഇതിന് 3 ഡിഗ്രിയാണ്, ഇതിന്റെ ഡിഗ്രി 3 ആണ്. ബിക്കോസ് ഹാസ് ഗോട്ട് 3 കണക്ഷൻസ് കിട്ടാതെ, അതുകൊണ്ട് അതിന്റെ ഡിഗ്രി 3 ആണെന്ന് പറയും. അപ്പോൾ ഒരു മുഖ്യനായ വ്യക്തിക്ക് ധാരാളം കണക്ഷൻസ് ആണ്, അതായത് ഡിഗ്രി കൂടിയിരിക്കും. അപ്പൊ അത് കാണിക്കുന്നത് സം ഹൗ ഹീസ് മോർ ഇമ്പോർട്ടൻറ്റ്, മോർ റിലവൻറ്റ് ഇൻ ദ നെറ്റ്വർക്ക്. അദ്ദേഹത്തിന് കൂടുതൽ ഇൻഫ്ലുവൻസ് ആ നെറ്റ്വർക്കിലുണ്ട് എന്ന് പറയാൻ പറ്റും ഡിഗ്രി വെച്ച് കൂടുന്നതനുസരിച്ച്. അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും പിന്നെ ഈ വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്യാനും പ്രമുഖനായിട്ടുള്ള വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് അഡ്വർടൈസ്മെന്റിന് മാർക്കറ്റിങ്ങിനൊക്കെ ഇതുപോലത്തെ വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്താൽ അതിനുവേണ്ടി ഉപയോഗിക്കണം. ഈ ഒരു പർട്ടിക്കുലർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് 1980s റൊണാൾഡ് റീഗൻ വൈറ്റ് ഹൗസിലെ പ്രസിഡന്റ് ആയിരുന്നപ്പോഴത്തെ, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴുള്ള വൈറ്റ് ഹൗസിലെ ഒരു നെറ്റ്വർക്കാണ്. അപ്പോ അന്നത്തെ അവിടുത്തെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു നെറ്റ്വർക്കാണ് ഇത്. ഉദാഹരണത്തിന് ഇവർ ഇത്രയും പേര്, ഇതിന്റെ സെൻട്രലായിട്ടുള്ള കുറച്ച് പേര് തമ്മിൽ ഇത് ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ ആണ്, അവർ തമ്മിൽ അയച്ച ഇമെയിൽ എക്സ്ചേഞ്ചുകളാണ്. അപ്പോൾ ഇത് സ്ട്രെങ്ത് കൂടുതൽ എന്ന് വെച്ചാൽ അവർ ധാരാളം ഇമെയിൽ അയച്ചിട്ടുണ്ടെന്നാണ്.
അപ്പൊ അന്നത്തെ ഒരു നെറ്റ്വർക്ക് ആണ്. അത്രയും അവർ ഇമെയിൽ അയച്ചു പറഞ്ഞാൽ ദേർ ആർ മോർ ക്ലോസ്ലി കണക്റ്റഡ്, അവർ തമ്മിൽ കൂടുതൽ ബന്ധമുണ്ടെന്നാണ്. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത്രയും ആൾക്കാര് വളരെ കൂടുതൽ ഇമെയിൽ അയച്ചിട്ടുണ്ട്, ഇവർ ഇത്രയും പേര് കൂടുതൽ അയച്ചിട്ടുണ്ട്, ഇവർ അത്രത്തോളം ഇമെയിൽ മറ്റുള്ളവരെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ പവർഫുൾ ഇൻ ടേംസ് ഓഫ് പവർ, ഇൻ ടേംസ് ഓഫ് പവർ ദീസ് പീപ്പിൾ ആർ വെരി പവർഫുൾ ഇൻ വൈറ്റ് ഹൗസ് അറ്റ് ദാറ്റ് ടൈം, വേർ പവർഫുൾ അറ്റ് ദാറ്റ് ടൈം. ആൻഡ് ഇത് മറ്റൊരു ഗ്രൂപ്പാണ്, അവരും അത്രത്തോളം പവർഫുൾ ആയിട്ടൊരു മറ്റൊരു ഗ്രൂപ്പാണ്, ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അറ്റ് ദ സെയിം ടൈം ദീസ് നോട്ട്സ് വേർ നോട്ട് വെരി സിഗ്നിഫിക്കന്റ് അറ്റ് ദാറ്റ് ടൈം ഇൻ ടേംസ് ഓഫ് പവർ ബിക്കോസ് ദേ ഹാവ് സെൻറ്റ് ദാറ്റ് മെനി ഇമെയിൽസ്. അത്രത്തോളം ഇമെയിൽ മറ്റുള്ളവരുടെ അയച്ചിട്ടില്ല, അപ്പൊ അത്രത്തോളം പവർ ഉണ്ടായിരുന്നില്ല അന്നത്തെ വൈറ്റ് ഹൗസിന്. വൈ ഡു യു വാണ്ട് ടു അനലൈസ് ദിസ്? വൈ ഡു യു വാണ്ട് ടു ഐഡന്റിഫൈ പീപ്പിൾ ഫോർ പവർഫുൾ? ബിക്കോസ് ഇഫ് യു വാണ്ട് ടു ഗെറ്റ് സംതിങ് ഡൺ ഇൻ വൈറ്റ് ഹൗസ് ഇറ്റ് ഈസ് ബെറ്റർ ടു ഗോ ആഫ്റ്റർ സം ഓഫ് ദീസ് പീപ്പിൾ. ഇഫ് യു കോൺടാക്ട് ദിസ് പേഴ്സൺ ഹി മേ നോട്ട് ഹാവ് ദാറ്റ് മച്ച് ഇൻഫ്ലുവൻസ് വിത്ത് ഇൻ ദ വൈറ്റ് ഹൗസ്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ദിസ് ഈസ് ട്രൂ വിത്ത് ഇൻഡസ്ട്രി ആൾസോ. ഇങ്ങനെയുള്ള ധാരാളം ആപ്ലിക്കേഷൻസ് ഉണ്ട്. റെക്കമെൻഡേഷൻ നെറ്റ്വർക്ക് വേണ്ട. യു മൈറ്റ് ഹാവ് ഹെർഡ് ഓഫ് മാർക്കറ്റ് ബാസ്കറ്റ് അനാലിസിസ്. ഇപ്പോ ഒരു വാൾമാർട്ട് പോലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ ബട്ടറും ബ്രെഡും അടുത്തടുത്ത് വെച്ചിരുന്നാൽ ഇത് രണ്ടും സെയിൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബ്രെഡ് വാങ്ങാനാണ് പോകുന്നത്. എന്റെ ഉദ്ദേശം ബ്രെഡ് വാങ്ങാനേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളത്. അപ്പോഴും ഞാൻ അവിടെ കടയിൽ ചെന്നപ്പോൾ ബ്രെഡിന്റെ അടുത്ത് തന്നെയാണ് ബട്ടർ ഇരുന്നത്. അങ്ങനെ ഇരുന്നാൽ ഞാൻ ആ ബട്ടറോട് വാങ്ങാനുള്ള എന്റെ ടെൻഡൻസി കൂടും. എനിക്ക് പോകാൻ നേരത്തെ അങ്ങനെ ഒരു ഐഡിയ ഇല്ലെങ്കിൽ പോലും അത് കാണുമ്പോൾ വാങ്ങാൻ തോന്നും. അതേസമയത്ത് ബ്രെഡ് ഫസ്റ്റ് ഫ്ലോറിലും ബട്ടർ സെക്കൻഡ് ഫ്ലോറിലുമാണ് പ്ലേസ് ചെയ്തിരുന്നത്. ബ്രെഡ് വാങ്ങാൻ വരുന്നാൽ ബട്ടർ വയ്ക്കും. അപ്പൊ ഏതൊക്കെ ഐറ്റംസ് ആണ് കൂടുതൽ വാങ്ങുന്നത്, ഒരുമിച്ച് വാങ്ങുന്നത്, അതെല്ലാ സ്ഥലത്തും ഒരേ സ്ഥലത്ത് വെച്ചാൽ സെയിൽസ് കൂടും. ദിസ് ഇസ് നോട്ട് ഓൺലി ട്രൂ ഇൻ കേസ് ഓഫ് സൂപ്പർ മാർക്കറ്റ് ഫിസിക്കലി പ്ലേസിങ് ഐറ്റം, ഈവൻ ഓൺലൈൻ സെയിൽസ് തന്നെ കൂടുതൽ സൈസ് ഉള്ള ഐറ്റം എല്ലാം ഒരു പേജിന്റെ അടുത്തടുത്ത് ഡിസ്പ്ലേ ചെയ്താൽ അത് വാങ്ങാനുള്ള ടെൻഡൻസ് കൂടുതലാണ്. ഇതിനാണ് മാർക്കറ്റ് ബാസ്കറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞത്. ഇത് ചെയ്യുന്നത് നെറ്റ്വർക്ക് വെച്ചാണ്. അപ്പൊ രണ്ട് ഐറ്റം കൂടുതൽ തവണ ഒരുപോലെ വാങ്ങി, ഇപ്പൊ ഇതുവരെ ഒരു കഴിഞ്ഞ സെയിൽസ് ഒരു വർഷത്തെ രണ്ടു വർഷത്തെ സെയിൽസ് ബില്ലുകൾ എല്ലാം എടുത്ത് നോക്കുകയാണ്, ഏതൊക്കെ ഐറ്റംസ് ആണ് കൂടുതൽ ഒരുമിച്ച് വാങ്ങിയിരിക്കുന്നത് ആളുകൾ. അപ്പൊ അത് തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കുകയാണ്. നമ്മൾ കൂടുതൽ വാങ്ങുന്നതനുസരിച്ച് അത് തമ്മിൽ എഡ്ജ് അവിടെ എഡ്ജുണ്ട്. അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നെറ്റ്വർക്ക് ഉണ്ടാകും. ഇതിൽ നിന്ന് ഏതൊക്കെ ഐറ്റം ഇന്ന ഐറ്റം വാങ്ങുന്ന ആൾക്കാർ കൂടുതലായതും അതൊക്കെയാണ് ഒരുമിച്ച് വാങ്ങിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അത് ഒരേ സ്ഥലത്ത് പ്ലേസ് ചെയ്യും, അതിന് ഉപയോഗിക്കാറുണ്ട്. ഇൻട്രസ്റ്റ് ഗ്രാഫ് ട്രാവൽ ഒരു എക്സാമ്പിൾ ആണ്. ട്രാവൽ ഇൻട്രസ്റ്റ് ഗ്രാഫ് എന്ന് വെച്ചാൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് എക്സാമ്പിൾ ട്രിവാൻഡ്രത്തെ കോവളത്ത് ഒരാൾ വിസിറ്റ് ചെയ്യണം. കോവളത്ത് പോയ ആള് നെക്സ്റ്റ് വിസിറ്റ് ചെയ്തിരിക്കുന്ന വർക്കല ബീച്ച് ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലേസ് ആണോ? അപ്പൊ കോവളത്ത് വരുന്ന ഒരു പൊതുവേ അടുത്ത ടൂറിസ്റ്റ് സ്പോട്ട് പോകുന്ന എവിടെയാണ്? കൂടുതൽ പേര് ഈ കോവളത്ത് വന്നവരെല്ലാം ഇന്ന സ്ഥലത്താണ് പോയിട്ടുണ്ടെങ്കിൽ അത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്നാണ്. അപ്പൊ ഈ ടൂറിസ്റ്റ് സ്പോട്ടുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് അനലൈസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ വരുന്നവർ അവിടെ പോകും. അപ്പൊ ഇനി ഞാനൊരു ട്രാവൽ പ്ലാൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തായിരിക്കും ട്രാവൽ പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ കൂടുതൽ അതിനെ സെയിൽസ് ഉണ്ടാകാൻ പറ്റും. വൈറൽ ക്യാമ്പയിൻ, വൈറൽ അഡ്വർടൈസിങ്, ഹെൽത്ത് കെയർ, എന്തിനാ ആൾക്കോൾ യൂസിനെ പറ്റി ഒരു റിസർച്ച് പേപ്പർ ഉണ്ട്. എക്സാമിൻ ആൾക്കോൾ യൂസേജ് എബങ് അഡൾട്ട്സ്, ഇത് തന്നെ നെറ്റ്വർക്ക് ബേസ്ഡ് അനാലിസിസ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ റിസർച്ച് പേപ്പർ ഉണ്ട്. ആൾക്കോൾ യൂസ് അഡൾട്ട്സിന്റെ ആൾക്കോൾ യൂസിനെ നെറ്റ്വർക്ക് വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഐ'm ടാക്കിംഗ് ബിറ്റ് ലേറ്റ് നൗ. ഓക്കെ, ക്രിമിനൽ സോഷ്യൽ നെറ്റ്വർക്ക്, ക്രിമിനൽ നെറ്റ്വർക്ക് അനാലിസിസ്, എപ്പിഡമിക്, ഐ ഹാവ് സെഡ് എപ്പിഡമിക് മോഡൽസ്, എസ് ഐ മോഡൽ, സസ്സസ്റ്റിബിൾ ആൻഡ് ഇൻഫെക്ഷൻ, അത് തമ്മിലൊരു മോഡൽ, എസ് ഐ റിക്കവറി വരുന്ന ഒരു മോഡൽ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് എപ്പിഡമിക്സ് ഒരു സൊസൈറ്റിയിൽ സ്പ്രെഡ് ചെയ്യുന്നത്, ഹൗ ഏർലി യു ക്യാൻ കണ്ടെയ്ൻ ദ എപ്പിഡമിക്, ദാറ്റ് ആർ സ്റ്റഡീസ്. അതിന് പോപ്പുലറായിട്ട് ഉപയോഗിക്കുന്ന മോഡൽസ് ആണ് എസ് ഐ മോഡൽസ്. ഇതേ മോഡൽ തന്നെ ടെക്നോളജി ഡിഫ്യൂഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ബിസിനസ് നെറ്റ്വർക്ക്, ഹൈപ്പർ ലിങ്ക് നെറ്റ്വർക്ക്സ്, ഇൻഫർമേഷൻ ടെക്നോളജി നോളജ് ഡിഫ്യൂഷൻ, ഐ സെഡ് ഇത് എങ്ങനെയാണ് അതിന് നെറ്റ്വർക്ക് വേണ്ടത്, പ്രെഡിക്റ്റിംഗ് കൺസ്യൂമർ ചേണി, വേർഡ് നെറ്റ്, അതുപോലെ ധാരാളം ചലഞ്ചസ് ഇതിലുണ്ട്. ചലഞ്ച് എന്ന് പറയുന്നത് ഇറ്റ്സ് എ ഹ്യൂജ് നെറ്റ്വർക്ക്, സോ ഇറ്റ്സ് നോട്ട് ദാറ്റ് ഈസി ടു അനലൈസ് ദീസ് കൈൻഡ് ഓഫ് നെറ്റ്വർക്ക്സ്. അതിന്റെ മോഡൽ ചെയ്യുന്നത് തന്നെ ഒരു ഇഷ്യൂ ആണ്. മോഡൽ ചെയ്യണമെങ്കിൽ പലപ്പോഴും ഈ എഡ്ജുകളൊന്നും അതിന്റെ റിലേഷൻസ് വളരെ ക്ലിയർ ആയിരിക്കണമെന്നില്ല, വേഗമായിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെ മോഡൽ ചെയ്യും, ഏത് ഏതുമായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളത്, എന്തിന്റെ ബേസിൽ കണക്ട് ചെയ്യണം ഒക്കെയാണ്. പലപ്പോഴും നമ്മൾ ഈ നെറ്റ്വർക്ക് ഉണ്ടാക്കുക, റിയൽ വേൾഡ് നെറ്റ്വർക്ക് അനാലിസ് ചെയ്യുന്നതിന് ഡേറ്റ സർവേ നടത്തിയും മറ്റൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അത് പലപ്പോഴും ഫേക്ക് ആയിരിക്കും. ഒരു എക്സാമ്പിൾ, നമുക്ക് ഫേസ്ബുക്കിൽ തന്നെ ഫേക്ക് ഐഡന്റിറ്റിയിൽ ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങാം. അപ്പൊ നമ്മൾ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേജ് ആയിരിക്കണം എന്നില്ല, മറ്റൊരാൾ ഫേക്കായിട്ട് ഒരു പേജ് അയാളെ പേജ് ഉണ്ടാക്കിയതായിരിക്കും. അപ്പൊ നമ്മളിത് ജെന്യുവൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് 10 പേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അയാൾക്ക് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞൊരു ഡേറ്റ ഉണ്ടാക്കി നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ ദാറ്റ് മൈ നോട്ട് ബി ട്രൂ. അപ്പോൾ ഫേക്ക് ഡേറ്റ നമ്മൾ ഇൻലിവിസ്, ദീസ് ആർ ആർ ഇഷ്യൂസ്.
multiple identities, and there are a lot of complications. The main thing is that it's very complex. It's very complex. ഇനി ഇതിൽ ഇമ്പോർട്ടൻസ് ഐഡന്റിഫൈ ചെയ്യുന്ന കുറച്ച് മാത്തമാറ്റിക്സ് ടേംസ് ആണ്. ഐ വോണ്ട് എക്സ്പ്ലെയിൻ ടു മച്ച് ഇൻ ദിസ്. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു ഡിഗ്രി സെൻട്രാലിറ്റി. ഡിഗ്രി സെൻട്രാലിറ്റി എന്ന് വെച്ചാൽ ഒരു നോഡിന്റെ ഡിഗ്രി, ഫോർ എക്സാമ്പിൾ ഈ നോഡിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് ഒന്നാണ്. ദ ഡിഗ്രി ഓഫ് ദിസ് നോഡ് ഈസ് വൺ ബിക്കോസ് ദർ ഇസ് ഓൺലി വൺ കണക്ഷൻ. ബട്ട് ദ നെക്സ്റ്റ് നോഡ് ഹാസ് ഗോട്ട് ഡിഗ്രി ടു ബിക്കോസ് ദർ ആർ ടു കണക്ഷൻസ്. ദ മോർ ഡിഗ്രി യു ഹാവ് ആസ് എ നോഡ്, യു ആർ മോർ ഇൻഫ്ലുവൻഷ്യൽ ഇൻ ദ നെറ്റ്വർക്ക്. കൂടുതൽ കണക്ഷൻസ് ഉണ്ടെങ്കിൽ അയാൾ നെറ്റ്വർക്ക്. നിങ്ങൾ തന്നെ കോളേജ് സ്കൂളുകളിലൊക്കെ നമ്മൾ എടുത്താലോ, സ്കൂളിലോ കോളേജിലോ ഉണ്ടെങ്കിൽ ഒരു ക്ലാസ്സിലൊരു ലീഡർ കാണും. ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ അങ്ങനത്തെ ലീഡർ അല്ല. അയാളെ ക്യാൻറ്റീനിൽ പോയാൽ കൂടെ ഉള്ളവർ ക്യാൻറ്റീനിൽ പോകും, അയാൾ പോസ്റ്റ് ഓഫീസിൽ പോയി ബാക്കിയുള്ളവർ അയാളെ കൊടുക്കും. അയാൾ ആ ക്ലാസ്സിലൊരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ്. ഈ ഡോമിനേറ്റിംഗ് ക്യാരക്ടേഴ്സിന് അവൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അയാൾ പറയും പോലെയാണ് പലപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്. ഉദാഹരണത്തിന് ഞാനൊരു ടെസ്റ്റ് പേപ്പർ നെക്സ്റ്റ് മൺഡേ ഉണ്ടെന്ന് പറയും. അപ്പൊ പൊതുവെ കുട്ടികളുടെ സ്വഭാവം മൺഡേ പറ്റുന്ന സ്വഭാവം എന്ന് പറയുന്നത് ഇറ്റ്സ് ഇൻകൺവീനിയൻ എന്ന് പറയുന്ന ഒരു സൈക്കോളജിയാണ്. അവർ എപ്പോഴെന്ത് പറഞ്ഞാലും പറയാം അന്ന് പറ്റില്ല എന്നുള്ളത്. പിന്നെ ഇത് എന്ന് വയ്ക്കും, ആ വയ്ക്കുന്നത് പലപ്പോഴും ഈ ഡോമിനേറ്റിംഗ് ക്യാരക്ടർ ഒപ്പീനിയൻ അനുസരിച്ച് മറ്റുള്ളവരങ്ങ് വശമതമായി കൊടുക്കുന്നതാണ്. അല്ലാതെ ശരിക്കും അവരുടെയും കൺവീനിയൻ ഡേറ്റ് ആയിരിക്കണമെന്നില്ല. പലപ്പോഴും ഈ ഡോമിനേറ്റിംഗ് ക്യാരക്ടർ എന്ത് പറയുന്നു അതിനായിട്ട് അങ്ങ് എഗ്രി ചെയ്യും. അപ്പോൾ അതിന് ഡിഗ്രി കൂടുതലുള്ളതാണ് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ള വ്യക്തിയായിരിക്കും അദ്ദേഹം ആ ക്ലാസ്സിന്. ഹീ ഈസ് ബിറ്റ് ഓഫ് ഇൻഫ്ലുവൻഷ്യൽ, പവർഫുൾ ആയിരിക്കും അങ്ങനെ. ഇത് ഈ ഇൻഫ്ലുവൻസിനെ കാണിക്കുന്ന പല തരം ഡിഗ്രി ഉണ്ട്. പിന്നെ ഹാർമോണിക് സെൻട്രാലിറ്റി, ഐഗൻ വെക്ടർ സെൻട്രാലിറ്റി. ഐഗൻ വെക്ടർ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നെറ്റ്വർക്കിനെ നമ്മൾ ഒരു മെട്രിക്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അതിന് അഡ്ജസ്റ്റൻസി മെട്രിക്സ് എന്ന് പറയും. ഈ മെട്രിക്സിന്റെ ഐഗൻ വെക്ടേഴ്സ് എടുത്ത് വെച്ചിട്ട് ആ ഐഗൻ വെക്ടറും അതിന്റെ ഐഗൻ വാല്യൂസിനെ ബേസ് ചെയ്ത് നമുക്കൊരു ഡിഗ്രി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയാൽ അത് കൂടിയ നോഡ് ഏതാണോ അദ്ദേഹത്തിന് ആ നെറ്റ്വർക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ക്ലോസ്നെസ് സെൻട്രാലിറ്റി. ക്ലോസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്ലോസ്നെസ് സെൻട്രാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു നോഡ് എടുത്തു, അതിന്റെ ക്ലോസ്നെസ് സെൻട്രാലിറ്റി എന്ന് പറഞ്ഞാല് ഏറ്റവും മറ്റ് നോഡുകളിലേക്ക് എന്തുമാത്രം ക്ലോസ് ആണ്. ക്ലോസ് എന്ന് പറഞ്ഞാൽ ഒരു നോഡിൽ നിന്ന് ഒരു നോഡിലേക്ക് പാത്ത് ഉണ്ടെന്ന് ഇരിക്കട്ടെ. പാത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ നോഡിൽ നിന്ന് ഇതിലേക്ക് കണക്ഷൻ, അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് കണക്ഷൻ, അതിൽ നിന്ന് വേറൊന്നിലേക്ക് കണക്ഷൻ, ഇങ്ങനെ കണക്ഷൻ മറ്റേ ഏജ് നോഡിന് എത്തും. ഈ കണക്ഷൻസ് കാണിക്കുന്നത് ഒരു നോഡിൽ നിന്ന് മറ്റു നോഡിൽ പോകാൻ എത്ര ട്രാൻസാക്ഷൻ ഉണ്ട്, എത്ര ഏജ് ജോലി ഉണ്ട്. അതാണ് അതിന്റെ പാത്ത്. എണ്ണം കൂടുന്നതനുസരിച്ച് പാത്തിന്റെ ലെങ്ത് കൂടും, എണ്ണം കുറയുന്നതനുസരിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള പാത്തുകൾ വെച്ച് നോക്കിയിട്ട് ഷോർട്ടസ്റ്റ് പാത്ത് കണ്ടുപിടിക്കാം. അപ്പോൾ ഏത് നോഡാണ് നിന്നാണ് മറ്റു നോഡിലേക്ക് ഏറ്റവും ഷോർട്ടായിട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ എടുത്താൽ ഓരോ നോഡിനും വ്യത്യാസമായിരിക്കും. ഉദാഹരണത്തിന് ഈ നോഡിൽ നിന്ന് മറ്റു നോഡിലേക്ക് പോകാൻ ദൂരം കൂടുതലാണ്. അതേസമയം സെൻട്രലായിട്ടുള്ള നോഡിൽ നിന്ന് മറ്റേതിലേക്ക് പോകാനും കുറച്ചുകൂടെ ഈസി ആയിട്ട് പോകാൻ പറ്റും. അപ്പൊ ക്ലോസ്നെസ് എന്താണ്? ഇതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ഒരു സിറ്റിയിൽ വെക്കുകയാണ്. എവിടെ പോസ്റ്റ് ഓഫീസ് വെക്കണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അക്സസ് ചെയ്യണം. എല്ലാ ആ സിറ്റിയിലുള്ള എല്ലാവർക്കും ഏറ്റവും ഈസി ആയിട്ട് ആ പോസ്റ്റ് ഓഫീസ് വേണം. ഇതുപോലെ പബ്ലിക് ഫെസിലിറ്റീസ് എല്ലാം ഏസ് ഓഫ് സെൻട്രലായിട്ട് വയ്ക്കും. ദാറ്റ് ഇസ് ബീൻ ക്ലോസ് ടു ആൾ അതർ നോഡ്സ്. എല്ലാ സ്ഥലത്തേക്കും അത് വളരെ ക്ലോസ് ആയിരിക്കും. പിന്നെ ചില സമയത്ത് ഇതാണ് നല്ലത്. ഇപ്പോ ഒരു മോശമായ കാര്യം, ഇപ്പൊ നമ്മൾ സോളിഡ് വേസ്റ്റ് ട്രീറ്റ് ചെയ്യുന്ന ഒരു സെന്റർ, അത് നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ക്ലോസ് അല്ലാത്ത സ്ഥലത്തുണ്ടെങ്കിൽ അപ്പോഴും അവിടെയും നമുക്ക് ക്ലോസ്നെസ് സെൻട്രാലിറ്റി കാൽക്കുലേറ്റ് ചെയ്യണം. കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏറ്റവും ക്ലോസ്നെസ് സെൻട്രാലിറ്റി കുറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവായിരിക്കും ഒരു വേസ്റ്റ് സോളിഡ് വേസ്റ്റ് ട്രീറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കൊണ്ടുവയ്ക്കുന്നത്. അത് ബിക്കോസ് നോബഡി അത് എല്ലാവർക്കും ഡിസേബിൾ അല്ല, എല്ലാവർക്കും അതിനൊരു ഒരു ഒരു എന്താണ് അലർജിയാണ്. ഇനി ബിറ്റ്വീൻ സെൻട്രാലിറ്റി ഉണ്ട്. ബിറ്റ്വീൻ സെൻട്രാലിറ്റി എന്ന് വെച്ചാൽ ഒരു നോഡും മറ്റൊരു നോഡും കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു നോഡ് ബിറ്റ്വീൻ ആയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ രണ്ട് നോഡുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണോ കണക്ട് ചെയ്യുന്നത് രണ്ട് നോഡുകൾ തമ്മിൽ, ഈ രണ്ട് നോഡുകൾ കണക്ട് മറ്റേതെങ്കിലും നോഡ് വഴി പോയിട്ടായിരിക്കും. അപ്പോൾ ഒരു നോഡ് എടുത്താൽ അത് വഴി എത്ര പാത്ത് പാസ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമുക്കൊരു സെൻട്രാലിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. അത് ബിറ്റ്വീൻ സെൻട്രാലിറ്റി എന്ന് പറയും. അങ്ങനെ കാൻ സെൻട്രാലിറ്റി. പേജ് റാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഗൂഗിളിൽ ഇപ്പോൾ നമ്മളൊരു പേജ് കീവേഡ് കൊടുത്ത് പേജ് റാങ്കിനെ ബേസ് ചെയ്താണ് ഇതിനെ സോർട്ട് ചെയ്ത് വരുന്നത്. ഈ പേജ് റാങ്ക് ഇതുപോലത്തെ ഒരു സെൻട്രാലിറ്റി മെഷറാണ്. അപ്പോൾ ഈ ഈ ഈ ഫിഗറിൽ നമ്മൾ കാണിക്കുന്നത് ദ സെയിം നെറ്റ്വർക്ക്. നെറ്റ്വർക്ക് സെയിം ആണ്, പക്ഷെ ഏതിനെ ബേസ് ചെയ്ത് ഇമ്പോർട്ടൻസ് വെച്ചാൽ ഓരോ ഡിഗ്രി സെൻട്രാലിറ്റി, ഓരോ സെൻട്രാലിറ്റി അനുസരിച്ച് ഓരോ നോഡാണ് ഇമ്പോർട്ടൻ്റ്. ഇൻഫ്ലുവൻസ് വെച്ച് ഒരാളായിരിക്കും ഏറ്റവും പ്രധാനമുള്ളത്, അയാൾക്കാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ളത്. ക്ലോസ്നെസ് വെച്ച് നോക്കിയാൽ മറ്റൊരാളായിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് മാറും. ഇതിനെ കാണിക്കുന്ന ധാരാളം സെൻട്രാലിറ്റി നെറ്റ്വർക്ക് ഡിഗ്രി സെൻട്രാലിറ്റീസും ഉണ്ട്. ഓക്കെ, ഒന്ന് രണ്ട് ഞങ്ങൾ ചെയ്ത റിസർച്ചും കൂടെ പറഞ്ഞ് ഞാൻ ഈ ടോക്ക് അവസാനിപ്പിക്കാം. ഒന്ന് രണ്ട് ഞങ്ങൾ ചെയ്തവർ, നമ്മൾ ഇത് റിസർച്ച് ചെയ്തതാണ്, ഇത് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് ബോർഡ് ഇന്റർലോക്ക് ലെറ്റർ. ഇന്ത്യയിലെ NSE ലിസ്റ്റഡ് കമ്പനീസ് ആണ് ഓരോ നോഡും. ഇതിലെ ഓരോ നോഡും ഒരു കമ്പനിയാണ്, NSE ലിസ്റ്റഡ് കമ്പനി. അപ്പോൾ ഒരു കമ്പനിയിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ 10 പേരുണ്ടെന്നിരിക്കട്ടെ, ഈ കമ്പനിയിൽ ഒരു 10 പേര് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്. 10 പേര് ഇതിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്.
ഇത് മറ്റൊരു കമ്പനിയാണ്, അവിടെ ചിലപ്പോൾ 12 പേര് എന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കാണും. അതിൽ ചിലപ്പോൾ കോമൺ ആയിട്ട് ഒരാൾ കാണാം, ദിസ് പേഴ്സൺ ഈസ് ഇൻ ദ ബോർഡ് ഓഫ് ദിസ് കമ്പനി ആസ് വെൽ ആസ് ഇൻ ദ ബോർഡ് ഓഫ് ദ അതർ കമ്പനി. അത് രണ്ടിലും കാണാം. അങ്ങനെ ഒരു കോമൺ ബോർഡ് മെമ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ കണക്റ്റഡ് ആണ്. അങ്ങനെ അങ്ങനെ വെച്ച് നോക്കിയിട്ട് പിന്നെ എന്താണ് ഷെയർ ചെയ്യുന്നത് രണ്ടിലേക്ക്, അതിനാണ് ബോർഡ് ഇന്റർലോക്ക് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ഇന്റർലോക്കിംഗ് ബോർഡ് മെമ്പർ ഉണ്ടോ എന്നുള്ള അത് വെച്ച് കമ്പനികൾ എങ്ങനെ നെറ്റ്വർക്ക്. ഇത് ആക്ച്വൽ ഡേറ്റ ആണ്, ഇന്ത്യൻ കമ്പനി നെറ്റ്വർക്ക് ആണ്. ഇത് ബോർഡ് ഇത് ഒരു ടു മോഡ് നെറ്റ്വർക്ക് ആണ്. രണ്ട് തരം നോഡുകളുണ്ട്, ബോർഡ് മെമ്പേഴ്സിന്റെ നോഡാണ്, കമ്പനികളുടെ നോഡാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നെറ്റ്വർക്കാണ് ഇത്. ആ നെറ്റ്വർക്കിന് നമുക്ക് അനലൈസ് ചെയ്ത് ധാരാളം റിസർച്ച് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. ഇത് ഈ വർക്ക് ചെയ്തത് പ്രേംശങ്കർ ആണ്. പ്രേംശങ്കർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവ് ആണ്. അയാളെ റിസർച്ച് ഏരിയ ഇതാണ്. അദ്ദേഹം എം ടെക് ചെയ്തപ്പോഴാണ് ഈ വർക്ക് ചെയ്തത്. ഇത് നമ്മുടെ ഇന്ത്യൻ കമ്പനി നെറ്റ്വർക്ക് എടുത്ത് അനലൈസ് ചെയ്തു, അതിന്റെ ഇമ്പോർട്ടൻസ് എല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് സോഷ്യൽ നെറ്റ്വർക്ക്സ് എന്ന് പറഞ്ഞ ജേർണലിൽ പബ്ലിഷ് ചെയ്തു. ഈ വർക്ക് എം ടെക് ചെയ്ത സമയത്താണ്, ഈ പ്രേംശങ്കർ എം ടെക് ചെയ്ത സമയത്താണ് ഇത് പബ്ലിഷ് ചെയ്തത്. അപ്പൊ അതിലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ ആർ എ ഷാ എന്ന് പറയുന്ന വ്യക്തി ധാരാളം ഇന്ത്യയിലുള്ള ധാരാളം കമ്പനികളുടെ ബോർഡിലുണ്ട്. അത് ഏറ്റവും കൂടുതൽ കമ്പനികളുടെ ബോർഡിലുള്ള ഒരു വ്യക്തിയാണ്. സോ ഹീസ് ഇറ്റ്സ് പവർഫുൾ. അയാള് കാരണം ഹി ക്യാൻ ഇൻഫ്ലുവൻസ് ദ ഡിസിഷൻ മേക്കിംഗ് ഇൻ മെനി കമ്പനീസ്. അതായത് അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇനി ഇത് കൊച്ചിയിലെ റോഡ് നെറ്റ്വർക്ക് ആണ്. റോഡ് നെറ്റ്വർക്ക് അനാലിസിസ് ഒരു പ്രധാന ഏരിയ ആണ്. റോഡുകളുടെ നമ്മളിപ്പോ ഗൂഗിൾ മാപ്പ് എടുത്താൽ തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ടെങ്കിൽ പല നോഡുകൾ പല റോഡുകൾ അതിലേക്ക് വന്ന് ചേർന്നതാണ്. അപ്പൊ ആ ജംഗ്ഷനുകളെല്ലാം കൂടെ നോഡാക്കി എടുത്താൽ ഒരു റോഡ് നെറ്റ്വർക്ക് കിട്ടും. ഇത് അനലൈസ് ചെയ്യാറുണ്ട്. ഇത് അനലൈസ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, സെ ഫോർ എക്സാമ്പിൾ ഇഫ് യു വാണ്ട് ടു ഗോ ഫ്രം ദിസ് പ്ലേസ് ടു ദിസ് പ്ലേസ് യു ഹാവ് ടു ട്രാവൽ ടു ദിസ് പ്ലേസ്. സോ ദീസ് നോഡ്സ് ആർ ഓൾവേസ് ബിസി. ഇതൊരു ഇവിടെ ഒരു ട്രാഫിക് കൺജക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട് ഈ റോഡ്. അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ വരണമെങ്കിൽ പുതിയ റോഡ് എവിടെ പുതിയ റോഡ് വെട്ടിയാൽ, ഇഫ് യു മേക്ക് എ ന്യൂ റോഡ് വേർ ടു ഹാവ് എ ന്യൂ റോഡ്, ഇനി ആ പുതിയ റോഡ് എവിടെ വേണം എന്ന് തീരുമാനിക്കണമെങ്കിൽ നമ്മൾ ഈ നെറ്റ്വർക്ക് അനലൈസ് ചെയ്തിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞതും എവിടെ റോഡ് പുതിയ റോഡ് ഉണ്ടെങ്കിൽ ഇതിന്റെ ട്രാഫിക് കൺജക്ഷൻ കുറയാൻ പറ്റും കണ്ടു ചെയ്യാം. ഇത് നമ്മളൊരു ഇതൊരു എം ടെക് സ്റ്റുഡൻറ്റ് ചെയ്ത വർക്കാണ്. ഇത് കൊച്ചിൻ മെട്രോ വന്ന സമയത്ത് കൊച്ചിൻ മെട്രോയുടെ ബഫർ ഏരിയ എന്ന് വെച്ചാൽ കൊച്ചിൻ മെട്രോ വരെയാണെങ്കിൽ അതിലേക്ക് ആളുകൾ വരുന്നത്, അത്ര ഏരിയയിലുള്ള റോഡ് നെറ്റ്വർക്കാണ്. ഇത് നമ്മൾ അനലൈസ് ചെയ്തൊരു പേപ്പറൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ ഇത് ഇതുപോലത്തെ റോഡ് നെറ്റ്വർക്ക് അനലൈസ് ചെയ്യുന്ന ധാരാളം റിസർച്ച് പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് മ്യൂച്വൽ ഇൻഫർമേഷൻ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഇതിലെ ഈ ബിഗ് നോട്ട്സ് എല്ലാം മ്യൂച്വൽ ഫണ്ടാണ്. ഈ ബ്ലൂ ലാർജ് നോട്ട്സ് ആർ മ്യൂച്വൽ ഫണ്ട്സ്. യു നോ ദാറ്റ് ഇഫ് യു ഇൻവെസ്റ്റ് മണി ഓൺ മ്യൂച്വൽ ഫണ്ട് ദേ ഗോ ആൻഡ് ബൈസ് അതർ ഷെയർസ്, മറ്റ് കമ്പനികളുടെ ഷെയർ വാങ്ങും. ഇഫ് യു ഇൻവെസ്റ്റ് ഇൻ ദിസ് പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ട് ദേ വിൽ ബൈ ദീസ് ഷെയർസ്. അവർ ഈ മ്യൂച്വൽ ഫണ്ടിൽ കിട്ടുന്ന എമൗണ്ട് മറ്റ് ഷെയർ വാങ്ങാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഷെയറുകളാണ് ഈ കമ്പനി വാങ്ങുന്നത്, ഈ മ്യൂച്വൽ ഫണ്ടുകാർ ഈ ഷെയറുകളാണ് വാങ്ങുന്നത്. അപ്പൊ നമ്മളെ ഡേറ്റ കണക്ട് ചെയ്ത് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഈ നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ ഏത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇത് അനലൈസ് ചെയ്ത് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധാരണ കൺവെൻഷണൽ മെത്തേഡ് അനലൈസ് ചെയ്യുന്നേക്കാളും കുറച്ചുകൂടെ പ്രോഫിറ്റ് കുറച്ചുകൂടെ മെച്ചം ഈ നെറ്റ്വർക്ക് ബേസ്ഡ് അനാലിസിസ് ആണെന്നാണ് നമ്മുടെ അന്നത്തെ അനാലിസിന്റെ കണ്ടെത്തൽ. ഇനി നമുക്ക് ലിംഗ്വിസ്റ്റിക് നെറ്റ്വർക്ക്സ് ഉണ്ട്. ലിംഗ്വിസ്റ്റിക് നെറ്റ്വർക്ക് എന്ന് വെച്ചാൽ, ഇപ്പൊ ഐ വാസ് ടോക്കിംഗ് കണ്ടിന്യൂസ്ലി റൈറ്റ്, ഞാൻ ഇത്രയും നേരം സംസാരിക്കുകയായിരുന്നു. എന്റെ ഈ ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് ഒരു നെറ്റ്വർക്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇപ്പൊ ഒരു സെന്റൻസ് ഉണ്ടെന്നിരിക്കുന്നത് ഇതിനെ ലിംഗ്വിസ്റ്റിക് നെറ്റ്വർക്ക്സ് എന്ന് പറയും. എൻ എൽ പി ഉപയോഗിച്ചെന്നോ ഒക്കെ. ഇപ്പൊ ഉദാഹരണത്തിന്, ദേർ ഈസ് എ പെൻസിൽ ഓൺ ദ ടേബിൾ. ദേർ ഈസ് എ പെൻസിൽ ഓൺ ദ ടേബിൾ. യു ടേക്ക് ഈച്ച് വേർഡ്, ഓരോ വേർഡ് എടുക്കണം, എന്നിട്ട് ട്രിവിയൽ ആയിട്ടുള്ള വേർഡ് എല്ലാം ഡ്രോപ്പ് ചെയ്യും. ദേർ ഈസ് അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യും. പെൻസിൽ ഇറ്റ്സ് എ പ്രോപ്പർ നൗൺ, നമ്മൾ ആ വേർഡ് എടുത്തു. ഓൺ ദ ഒക്കെ കളഞ്ഞു, എന്നിട്ട് ടേബിൾ. അപ്പൊ പെൻസിൽ ടേബിൾ ഇത് രണ്ടും ഒരു സെന്റൻസിൽ വന്നതുകൊണ്ട് കോ ഒക്കേർഡ് ഇൻ എ സെന്റൻസ്. ഒരു സെന്റൻസിൽ കോ ഒക്കർ ചെയ്തുകൊണ്ട് പെൻസിൽ എന്ന് പറഞ്ഞൊരു നോഡും പിന്നെ ടേബിൾ എന്ന് പറഞ്ഞ നോഡ് തമ്മിൽ കണക്ഷൻ ആണ്. ഐ ആം റൈറ്റിംഗ് എ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഐ ആം റൈറ്റിംഗ് എ ലെറ്റർ, വേണമെങ്കിൽ ഐ എടുക്കാം, ഇല്ലെങ്കിൽ ഒരു പ്രോപ്പർ നൗൺ വെച്ച് നമുക്ക് ഡ്രോപ്പ് ചെയ്യും ചെയ്യും. ആം ആം ഡ്രോപ്പ് ചെയ്തു. റൈറ്റിംഗ്, റൈറ്റിംഗിന്റെ റൂട്ട് ഫോം എടുക്കുക, ഐ എൻ ജി വിൽ ഡ്രോപ്പ്. സോ ഐ റൈറ്റ് എ ഡ്രോപ്പ് എ ലെറ്റർ. ഐ റൈറ്റ് ലെറ്റർ, ഐ കണക്ടഡ് ടു റൈറ്റ് കണക്ടഡ് ടു ലെറ്റർ. അപ്പൊ അതൊരു എഴുതി ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാക്കാൻ നെറ്റ്വർക്ക് ആണ് ലിംഗ്വിസ്റ്റിക് നെറ്റ്വർക്ക്. ഇത് അനലൈസ് ചെയ്താൽ തന്നെ ആ മെസ്സേജിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. ഈ ഇത് നമ്മൾ ഇത് ചെയ്യാൻ കാരണം, ഇതിൽ നമ്മൾ റിസർച്ച് ചെയ്യാൻ കാരണം, ഈ യൂറോപ്പ് സോവിയറ്റ് റഷ്യ എന്ന് പിരിഞ്ഞുപോയ രാജ്യങ്ങളിലുള്ള പൊളിറ്റീഷ്യൻസ് സ്പീച്ച് എല്ലാം എടുത്ത് വെച്ച് ധാരാളം പേര് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് അതിനെ ഇമിറ്റേറ്റ് ചെയ്തതാണിത്. ഇത് ഒരു എം ഫിൽ സ്റ്റുഡന്റ് എം ടെക് സ്റ്റുഡന്റ് ചെയ്ത വർക്കാണിത്. ഇത് നമ്മൾ പൊളിറ്റീഷ്യൻ സ്പീച്ച് എടുക്കുന്നതിന് പകരം ഈ എല്ലാ ഇൻഡിപെൻഡൻസ് ഡേക്കും റെഡ് ഫോർട്ടിൽ പിന്നെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ടോക്ക് ഇൻഡിപെൻഡൻസ് ഡേ സ്പീച്ചുണ്ട്. ഇത് 1947 പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്ത പ്രസംഗമാണ്.
അന്നത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ്. അതിന് നമ്മൾ ഇതുപോലെ സോഫ്റ്റ്വെയർ വെച്ച് നെറ്റ്വർക്ക് ആക്കി. ഇതിനെല്ലാം യു ഡോണ്ട് ഹൗ ടു വറി ടു മച്ച് അബൌട്ട് കൺസ്ട്രക്ട് നെറ്റ്വർക്ക്. ദർ ആർ സോഫ്റ്റ്വെയർസ് യു ക്യാൻ, യു ജസ്റ്റ് വാണ്ട് ടു നോ ഹൗ ടു യൂസ് ഇറ്റ് പ്രോപ്പർലി. യു പുട്ട് ദ ഡേറ്റ ഇൻ ടു ദാറ്റ്, ഇറ്റ് വിൽ ക്രിയേറ്റ് ദ നെറ്റ്വർക്ക്. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു നെറ്റ്വർക്കാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വേർഡ് ടുഡേ എന്നാണ്, ആൻഡ് ഇന്ത്യ, ബിക്കോസ് ടുഡേ വി ആർ ഫ്രീ ടുഡേ എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചാണ് അതിന് 1947. പിന്നെ 2004 അന്നത്തെ പ്രൈം മിനിസ്റ്റർ ഉപയോഗിച്ച സ്പീച്ചിന്റെ നെറ്റ്വർക്കാണ്. ഇത് 2014 നെറ്റ്വർക്കാണ്. അപ്പൊ ഈ നെറ്റ്വർക്ക് നമ്മൾ കിട്ടിയാൽ, നമ്മൾ ഇതിനെ അനലൈസ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആദ്യ കാലങ്ങളിൽ വെൽ ഡിസൈൻഡ് പ്ലാൻസ് ആയിരുന്നു നമുക്ക്. വി ഹാഡ് ഫൈവ് ഇയർ പ്ലാൻസ് ആൻഡ് എക്സെട്ര. അപ്പൊ സാധാരണ ഈ നമ്മുടെ പോളിസി കുറിച്ച് ഒരു പോളിസിയുടെ റിഫ്ലക്ഷൻ ഈ സ്പീച്ചുകൾ എപ്പോഴും കിട്ടാറുണ്ട്. അപ്പൊ നമ്മളെ ഒരു ഗവൺമെന്റിന്റെ പോളിസി, ഇനി ഫ്യൂച്ചർ പ്ലാൻസ്, ഇതൊക്കെ കുറച്ചെങ്കിലും ഈ ഇൻഡിപെൻഡൻസ് ഡേയിൽ റിഫ്ലക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിൽ നിന്ന് അനലൈസ് ചെയ്ത് കിട്ടുമോ കഴിയുമോ എന്നാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അന്ന് പണ്ടത്തെ, അതായത് മുൻപ് കാലങ്ങളിലുള്ള സ്പീച്ച് എല്ലാം എടുത്ത് അനലൈസ് ചെയ്ത് നമുക്ക് കണ്ടെത്തിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വെൽ പ്ലാൻഡ് വെൽ ഡിസൈൻഡ് പ്ലാൻസ് ആയിരുന്നു, ലോങ് ടേം പ്ലാൻസ് ആയിരുന്നു. പക്ഷെ അവർ അന്നത്തെ കാലത്ത് അത് നടക്കോ ഇല്ലയെന്ന് നോക്കിയിട്ടില്ല, അതിന് അത്ര ശ്രദ്ധ കുറവായിരുന്നു. വെൽ ഡിസൈൻഡ് പ്ലാൻസ്, ലോങ് ടേം പ്ലാൻസ്. പക്ഷെ അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിൽ അവരെ ശ്രദ്ധിച്ച് അത് നടക്കുന്നുണ്ടോ, ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അത്ര ശ്രദ്ധ. അതേസമയത്ത് ഈ അടുത്ത കാലങ്ങളിലെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ പ്ലാനൊന്നും വളരെ വെൽ പ്ലാൻഡോ എന്താണ് ലോങ് സൈറ്റ് അങ്ങനത്തെ ഒരു ഒരു വെൽ ഡിസൈൻ പ്ലാൻസ് ഒന്നും അല്ല. പക്ഷെ ഇപ്പൊ ഷോർട്ട് ടേം പ്ലാൻസിനാണ് കൂടുതലും ഷോർട്ട് ടേം പ്ലാൻ ഇപ്പോഴത്തെ ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നത്. പൊതുവെ ഇത് ഒരു ഗവൺമെന്റ്, ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ല, മിക്കവാറും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കൂടുതലും അത് നടക്കുന്നുണ്ടോ, ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ്. ദേ കോൺസെൻട്രേറ്റ് മോർ ഓൺ ദാറ്റ് ആക്ച്വലി. സോ ഇതുപോലത്തെ പോളിസി അനാലിസിനൊക്കെ ഈ നെറ്റ്വർക്ക് ഉപയോഗിക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പ്ലെയർ ട്രാൻസ്ഫർ നെറ്റ്വർക്ക് ഉണ്ടെന്ന, യൂറോപ്പിലെ ഫുട്ബോൾ കപ്പിൽ ധാരാളം സ്റ്റഡി നടന്നിട്ടുണ്ട്. ഇതുപോലെ ഇന്ത്യയിലെ ഐ പി എൽ ആണ്. ദിസ് ഇസ് ജസ്റ്റ് എൻ ഇമിറ്റേഷൻ ഓഫ് വാട്ട് ദേ ഡിഡ്. നമ്മൾ ഇതുപോലെ സ്റ്റുഡന്റ് അനാലിസിസ് ആണ്. ഐ പി എൽ ഓരോ ടീമിൽ നിന്നും, ഇപ്പൊ ബാംഗ്ലൂർ ടീമിൽ നിന്ന് മുംബൈ ടീമിലേക്ക് ഒരു പ്ലെയർ ഒരു സീസൺ കഴിഞ്ഞ് അടുത്ത സീസണിൽ മറ്റേ ക്ലബിലേക്ക് മാറി പ്ലേ ചെയ്തിട്ടുണ്ട് ഐ പി എല്ലിൽ. ഈ നെറ്റ്വർക്ക് അനലൈസ് ചെയ്താൽ നമുക്ക് ഹൂ ഇസ് ഗോയിങ് ടു വിൻ ദ നെക്സ്റ്റ് മാച്ച് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഇത് അനലൈസ് ചെയ്തിട്ട് പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷെ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത ടീം മൂന്നാമത്തെ തേർഡ് പൊസിഷനിലായിരുന്നു. അതിന് കാരണം ഒരു പക്ഷേ ഹിസ്റ്ററി, ലോങ് ഹിസ്റ്ററി, എട്ട് വർഷത്തെ ഹിസ്റ്ററി ആണ്ട് അന്ന് ഉണ്ടായിരുന്നുള്ളു നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത്. ഒരുപക്ഷെ അതായിരിക്കാം. പിന്നെ നമ്മൾ അതിനൊരു വെയിറ്റ് അസൈൻ ചെയ്തില്ല. വെയിറ്റ് അസൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ ഒരു വ്യക്തി ഒരു ടീമിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് പോകുന്നത് പോലെ അല്ല മറ്റൊരാളെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ പ്ലെയറിനൊരു റാങ്ക് കൂടെ നമ്മൾ കൊടുക്കണം. നമ്മൾ അങ്ങനെ അല്ലാതെയാണ് അനലൈസ് ചെയ്ത്. ഒരു പക്ഷേ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ സക്സസ്ഫുൾ ആയിരിക്കും. ഇത് മോർ ഇൻട്രസ്റ്റിംഗ്. ഈ റിസർച്ചും സോഷ്യൽ സയൻസും അല്ലെ സോഷ്യൽ ആസ്പെക്റ്റും റിസർച്ചും കമ്പ്യൂട്ടർ സയൻസും എങ്ങനെ എൻടാംഗിൾഡ് കിടക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയാണ്. ഈ മറ്റേ അതായത് കേരളത്തിലെ പണ്ട് ഒരു പ്രൊട്ടസ്റ്റ് ആണ് കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞു. അത് നടക്കാൻ കാരണം നൈറ്റിലോ മറ്റോ ഗേൾസും ബോയ്സും കൂടെ ഒരുമിച്ച് പബ്ബിൽ പോയി ബിയർ കഴിക്കുകയോ ഒക്കെ ചെയ്തു. അപ്പൊ ഇതിനെതിരായിട്ട് ലോക്കലായിട്ടുള്ള ആൾക്കാര് മോറൽ പോലീസിങ്ങിന്റെ പേരിൽ ഇവരെ ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അതൊരു വലിയ ഇഷ്യൂ പത്രത്തിലൊക്കെ വന്നു. നിങ്ങൾ ഈ മറ്റോ റെഡ് അലേർട്ട് അബൌട്ട് ഇറ്റ് അതിനെ കൂടുതൽ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിനെ എതിരായിട്ട് ഈ മോറൽ പോലീസിങ് എതിരായിട്ട് പിന്നെ ഒരു പ്രൊട്ടസ്റ്റ് നടന്നു. ഇത്തരം പ്രൊട്ടസ്റ്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ലീഡ് ചെയ്ത പ്രൊട്ടസ്റ്റ് അല്ല, യുവാക്കൾ വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യുക. ഇത് എങ്ങനെയാണ് തുടങ്ങിയത് വെച്ചാൽ, ഇത് ട്വിറ്ററിൽ പോയി അവര് പിന്നെ അനൗൺസ് ചെയ്യും, വി വിൽ ഹാവ്, അതായത് അന്ന് മറൈൻ ഡ്രൈവിൽ ഇന്ന ദിവസം ഇത്ര മണിക്ക് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നമുക്ക് ഇതിനെതിരെ പബ്ലിക്കായിട്ട് കിസ് ചെയ്തുകൊണ്ട് ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. ഇതിലിട്ട് അപ്പൊ ഈ ഒരു ട്വിറ്ററിൽ ഒരു മെസ്സേജ് ഇട്ടാൽ അതിനെ റീട്വീറ്റ് ചെയ്യും, വീണ്ടും മറ്റൊരാൾ റീട്വീറ്റ് ചെയ്യും. അപ്പോ എന്നിട്ട് അവിടെ പ്രൊട്ടസ്റ്റ് നടന്നു, അന്ന് പ്രൊട്ടസ്റ്റ് നടന്നു. അപ്പൊ അതിന് കൊടുത്ത ഹാഷ്ടാഗ് ആണ് കിസ് ഓഫ് ലവ് എന്ന് പറയുന്നത്. കിസ് ഓഫ് ലവ് എന്നായിരുന്നു ഹാഷ്ടാഗ്. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ കിസ് ഓഫ് ലവ് എന്നുള്ള ഹാഷ്ടാഗ് ഉള്ള എല്ലാ ട്വീറ്റ്സും നമ്മൾ ഡൗൺലോഡ് ചെയ്തു. ഒരു ട്വീറ്റും മറ്റൊരു ട്വീറ്റും നമ്മൾ പിന്നെ എങ്ങനെ കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഇതിനെ ഒരാൾ റീട്വീറ്റ് ചെയ്തിരിക്കണം. റീട്വീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണക്ഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള റീട്വീറ്റ് ചെയ്ത ഒരു കണക്ഷൻസ് നെറ്റ്വർക്കാണ്. ഇപ്പോഴേ ഈ ട്വിറ്റർ ഡേറ്റ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. കറണ്ട് ഡേറ്റ ഡൗൺലോഡ് ചെയ്യാം, മറ്റേ പാസ്റ്റ് ഡേറ്റ പ്രൈവസി നൂറ് ഇഷ്യൂസ് എനിക്കറിയാം, പൊളിറ്റിക്കലും മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്, റീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ സ്റ്റുഡന്റ് ഹി വാസ് വെരി ആക്റ്റീവ് ഇൻ വാട്ട് യു കോൾ ഇൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണ്. ഹി ഗോട്ട് കണക്ഷൻ വിത്ത് സോണിൻ ഇൻ ഐ ബി എം കമ്പനി, ആൻഡ് ഹി അദ്ദേഹമാണ് ഇത് ഡേറ്റ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് അയച്ചിരുന്നത്. Because he has got access to the data. അപ്പൊ നമ്മൾ ആ ഡേറ്റ വെച്ചുകൊണ്ട് അനലൈസ് ചെയ്ത് ഒരു റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്തു. ഈ
കിസ്സഫ്ലോ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇതിൽ പല ആസ്പെക്ട് ആണ് പറയുന്നത്. ഇതൊരു സോഷ്യൽ പ്രൊട്ടസ്റ്റ് ആയിരുന്നു കിസ്സഫ്ലോ എന്ന ഹാഷ്ടാഗ്. നമ്മളൊരു കമ്പ്യൂട്ടർ സയൻസിൽ ഒരു ആൽഗോരിതം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് മാക്സിമൈസ് ചെയ്യുന്നത്. ഒരു ഇൻഫ്ലുവൻസ് മാക്സിമൈസേഷൻ പ്രോബ്ലം എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ട്. അത് എൻഡി ഹാർഡ് പ്രോബ്ലം ആണ്. അതിന് നമ്മളൊരു ആൽഗോരിതം ഡെവലപ്പ് ചെയ്തു. പക്ഷെ ഇത് നടന്നിരിക്കുന്ന ഈ കിസ്സഫ്ലോ എന്നത് സോഷ്യൽ പ്രൊട്ടസ്റ്റിന്റെ പേരിലാണ്. അപ്പൊ ഏതിലെല്ലാം റിസർച്ച് ചെയ്യാന്നാലും ഓക്കെ. അപ്പോ പിന്നെ എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ ഇതിലൊരു സെൻട്രൽ ആയിട്ട് ഒരു വലിയ നോഡ് കാണാം, വലിയ നോഡ് സെൻട്രൽ. ഈ നോഡ് ഏതാണെന്ന് വെച്ചാൽ കേരളത്തിലെ കുറെ പ്രൊട്ടസ്റ്റ് ഒക്കെ നടന്നു, എന്നിട്ട് അതങ്ങ് സബ്സൈഡ് ആയിപ്പോയി. കുറെ നാൾ കഴിഞ്ഞിട്ട് ഡൽഹിയിലൊരു പ്രൊട്ടസ്റ്റ് വീണ്ടും ഇതിന്റെ പേരിൽ ഒരു പ്രൊട്ടസ്റ്റ് നടന്നു. ആ പ്രൊട്ടസ്റ്റ് നടന്നത് ഈ ട്വീറ്റിനാണ്, ഈ ലാർജ് ട്വീറ്റ്. അത് ആ ഒരു പർട്ടിക്കുലർ ട്വീറ്റിനെ വെച്ച് പലരും റീട്വീറ്റ് ചെയ്ത് നെക്സ്റ്റ് പ്രൊട്ടസ്റ്റ് നടന്നത് ഡൽഹിയിലാണ്. അത് കുറെ നാൾ കഴിഞ്ഞപ്പോൾ അത് സബ്സൈഡ് ചെയ്തു. പിന്നെ ഹൈദരാബാദിന്റെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, ഇപ്പൊ ആരും സംസാരിക്കുന്നത്. ഇപ്പൊ ഇതിനാണ് സാധാരണ നിങ്ങൾ വൈറൽ ക്യാമ്പയിൻ, വൈറാലിറ്റി എന്നൊക്കെ പറയുന്നത്. ഒരു ഇഷ്യൂ വന്നാൽ അന്ന് കുറെ നാൾ അതിനെ കുറിച്ച് സംസാരിക്കും, പിന്നെ അത് വളരെ സബ്സൈഡ് സബ്സൈഡ് പോകും. അപ്പൊ അത് ഈ ട്വീറ്റിനെ ബന്ധപ്പെടുത്തിയാണ്. ഇതിന് നല്ല വശങ്ങളും മോശ വശങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഒരു ഗവൺമെന്റിന് ഇപ്പൊ ഇതുപോലത്തെ ഒരു പ്രൊട്ടസ്റ്റിലെ ലീഡിംഗ് ക്യാരക്ടേഴ്സ് ആരാണെന്ന് ഐഡന്റിഫൈ നെറ്റ്വർക്ക് ഐഡന്റിഫൈ ഈസി ആയിട്ട് ഗവൺമെന്റ് എടുക്കാൻ പറ്റും. അത് നല്ല ഉദ്ദേശത്തിന് മോശ ഉദ്ദേശത്തിനും ഒക്കെ ഒരു പക്ഷേ ഉപയോഗിക്കപ്പെട്ടില്ല. ഇത് ഇതിനെ പറ്റി ഒരു കമ്പ്യൂട്ടർ സയൻസ് പേപ്പർ നമ്മൾ കഴിഞ്ഞു. ഞാൻ എന്റെ സ്റ്റുഡൻസിന്റെ തമാശയ്ക്ക് പറയാറുണ്ട്, ലെറ്റ് ദം കിസ്, വി വിൽ ഡു റിസർച്ച് ഓൺ ദാറ്റ്. ഒരു പബ്ലിക് ഡേറ്റ ആണ് ഇതൊരു. ഈ ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ 1964 പബ്ലിഷ് ചെയ്ത പേപ്പറാണ്. റാം എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൽക്കട്ടയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ എക്സ്പീരിയൻസ് നെറ്റ്വർക്കിൽ ഒരു ആൽഗോരിതം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു മോഡിഫൈ ചെയ്ത, ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസിലാണ് ഇന്നത്തെ ഗൂഗിളിലെ പേജ് റാങ്ക് ആൽഗോരിതം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ദേ ബിക്കേം വെരി റിച്ച്, ഗൂഗിൾ ബിക്കേം വെരി റിച്ച്, ബട്ട് റാം വാസ് നോട്ട് വെരി റിച്ച്. അദ്ദേഹമാണ് ഇതിൽ ആദ്യത്തെ ഒരു ഇത് പബ്ലിക് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു നെറ്റ് ഒരു പേപ്പറാണ് പണ്ടുണ്ടായിരുന്നത്, പണ്ടത്തെ ഉണ്ടായിരുന്നത്. ഇന്ന് ധാരാളം സോഫ്റ്റ്വെയർസ് ഉണ്ട് ഇത് അനലൈസ് ചെയ്യാൻ. എല്ലാ പലതും ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർസ് ആണ്. നിങ്ങൾ ഒരുപക്ഷെ കുറച്ച് പേരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവാം. ഇതിൽ ഗഫി എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഗഫി. ഈ ഗഫി എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ സോഴ്സ് ആണ്, ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അത് വളരെ സിമ്പിളാണ്. ഒരു നെറ്റ്വർക്ക് അതിൽ കൊടുത്താൽ എല്ലാ പ്രോപ്പർട്ടീസും, ഈ ഡിഗ്രി ക്ലസ്റ്ററിങ്, അങ്ങനെയുള്ള എല്ലാ നെറ്റ്വർക്ക്, അതിന്റെ ഡിഗ്രി ഡിസ്ട്രിബ്യൂഷൻ സ്മാൾ വേൾഡ് ആണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ബ്യൂട്ടിഫുള്ളായിട്ട് ഇത് ഒരു നെറ്റ്വർക്കിനെ എന്താണ് വിഷ്വലൈസ് ചെയ്യാനും ഈ ഗഫിയിൽ പറ്റും. അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ ആണ്. പിന്നെ യു മറ്റ് ഹേർഡ് ഓഫ് ആർ, ആർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ. ആർ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അനലൈസിങ് ഫ്രെയിംവർക്ക് ആണ്. അതിൽ ധാരാളം പാക്കേജുകളുണ്ട് ആറിന്. അതിനെ സോഷ്യൽ നെറ്റ്വർക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി രണ്ട് പാക്കേജ്, ഒന്ന് ഐഗ്രാഫ് എന്ന് പറഞ്ഞ ആർ പാക്കേജ് ഉണ്ട്, എസ് എൻ എന്ന് പറഞ്ഞ മറ്റു പാക്കേജ് ഉണ്ട്. അപ്പൊ ആറിൽ നിങ്ങൾക്ക് ലാർജ് ആയിട്ടുള്ള നെറ്റ്വർക്ക്. ഗഫിയാണ് ഈ ഒരു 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 ബിഗിനറെ സംബന്ധിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത് ഗഫിയാണ്. ധാരാളം ട്യൂട്ടോറിയൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ്, യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, യു ക്യാൻ ഡു ഇറ്റ്. അപ്പോൾ ഒരു നെറ്റ്വർക്ക് എടുത്ത് അനലൈസ് ചെയ്യുക, അതിൽ തന്നെ ധാരാളം സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലാർജ് നെറ്റ്വർക്ക് ആണെങ്കിൽ ചിലപ്പോൾ ഗഫിയിൽ ചെയ്യാൻ പറ്റിയെന്നില്ല, അങ്ങനെയാണെങ്കിൽ ആറിൽ ചെയ്തായിരിക്കും കുറച്ചുകൂടെ അഭിയാമം. ആറിനേക്കാളും നല്ലത് പിന്നെ ഈ നെറ്റ് പേജൊക്കെ ഇതുപോലെയുള്ള നെറ്റ്വർക്ക്. ഓക്കെ, ഐ തിങ്ക് ഐ ക്യാൻ ക്ലോസ് നൗ. താങ്ക് യു വെരി മച്ച് ഫോർ യുവർ പേഷ്യൻസ്. ഐ മസ്റ്റ് കീപ് ടോക്കിംഗ്. സർ സുരേഷാണ്. സർ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? സർ നമുക്ക് നമ്മളിപ്പോ ഈ സാർ പറഞ്ഞ ഈ പിന്നെ എഡ്ജും ഈ ഗ്രാഫ്സും ഇതേപോലെ ഈ നെറ്റ്വർക്കിനെ പറ്റിയൊക്കെ ഒരു കൃത്യമായിട്ടൊരു ഒരു ഒരു ഐഡിയ കിട്ടി ഇങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്, തിയറട്ടിക്കലി ചെയ്യണം എന്നുള്ളത്. ഇതിൽ ഇപ്പോൾ നേരത്തെ സാർ സൂചിപ്പിച്ചല്ലോ സോഷ്യൽ മീഡിയ, ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഞാനൊരു ഫ്രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഒരാളായിട്ട് കണക്റ്റഡ് ആയിരിക്കും, അയാൾ പല വേറെയുള്ള ആളുകളായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഇതേ ഇത് വെച്ചോണ്ട് എങ്ങനെ അനലൈസ് ചെയ്ത് ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് ഒരു പ്രൊഡക്റ്റിനെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ സർവീസിനെ പറ്റിയൊക്കെയോ മാർക്കറ്റിൽ ഒരു റിസർച്ച് ചെയ്യണം എന്നാണെങ്കിൽ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ ഇങ്ങനെയുള്ള ടൂളുകളൊക്കെ? സോഷ്യൽ മീഡിയ പിന്നെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ യു ഹാവ് ടു ഡൗൺലോഡ് ഡേറ്റ. സോഷ്യൽ മീഡിയ എന്നുള്ള ഡേറ്റ കിട്ടണം. ഈ ട്വിറ്റർ പോലെയുള്ള ഡേറ്റ എന്ന് പറയുന്നത് മുൻപ് കാലങ്ങളിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഫാസ്റ്റ് ഡേറ്റ ഒക്കെ ഡൗൺലോഡ് ചെയ്യാമായിരുന്നു, ഇപ്പോഴതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ ഡേറ്റ കിട്ടിയതിന് ശേഷം
നമ്മൾ ഏത് ആസ്പെക്ട് ആണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആസ്പെക്റ്റിൽ എഡ്ജ് ഉണ്ടാക്കണം. ഇപ്പൊ രണ്ട് സോഷ്യൽ മീഡിയയിലെ കമന്റുകളോ പോസ്റ്റോ ഒക്കെ ആണെങ്കിൽ ഈ പോസ്റ്റ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് ആ പോസ്റ്റാണ് നമ്മുടെ ഇൻട്രസ്റ്റ് എങ്കിൽ അത് തമ്മിൽ ഏത് രീതിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, അത് എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബിസിനസ് പർപ്പസ്, നമ്മുടെ പർപ്പസ് എന്താണോ ആ പർപ്പസ് അനുസരിച്ചുള്ള ഒരു കണക്ഷൻ സംഭവം ഉണ്ടാകണം, ഈ നെറ്റ്വർക്ക് ഉണ്ടാകണം. ഇറ്റ്സ് നോട്ട് ദാറ്റ് ഈസി. പലപ്പോഴും ഈ ഇത് ട്രിവ്യൽ ആയിരിക്കില്ല ഈ കണക്ഷൻസ് എന്ന് പറയുന്നത്, അതാണ് എൻ്റെ ഒരു ഡിഫിക്കൽറ്റി. അപ്പോൾ അങ്ങനെ ഒരു ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഡേറ്റ കിട്ടുക എന്നുള്ളത് ആണ് ഒരു പ്രധാന കാര്യം സോഷ്യൽ മീഡിയയിലൊക്കെ. പല ഡേറ്റയും അവൈലബിൾ ആണ്, പല ഡേറ്റയും അവൈലബിൾ അല്ലാത്തതും ഉണ്ട്. അതാണ് ആ നെറ്റ്വർക്ക് ഉണ്ടാക്കുക. അത് ശരിക്കും പിന്നെ അല്ലാതെ ഉള്ളത് സർവേ ടൈപ്പുകളാണ്. ഈ സോഷ്യൽ മീഡിയയെ കുറിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ളതും ഏറ്റവും കൂടുതൽ റീട്വീറ്റ് ചെയ്ത വ്യക്തിയെന്നോ ഏറ്റവും കൂടുതൽ കണക്ഷൻസ് ഉള്ളതും. ഇപ്പൊ ഫേസ്ബുക്കിൽ ധാരാളം ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ള വ്യക്തി ആരാണ്, അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഉദാഹരണത്തിന് ഇപ്പൊ സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് എനിക്ക് തോന്നുന്നു പ്രൈം മിനിസ്റ്റർ 9 അംബാസഡേഴ്സിന് ആദ്യം സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് കേരളത്തിൽ സജീവ് തരൂരും തമിഴ്നാട്ടിൽ കമൽഹാസനാണെന്ന് എന്റെ ഓർമ്മ, അമിതാഭ് ബച്ചനും, അങ്ങനെ 9 പേര് എടുത്തിട്ടുണ്ട്. ഈ 9 പേരും ആ നെറ്റ്വർക്കിൽ ഏറ്റവും കൂടുതൽ പിന്നെ കണക്ഷൻസ് ഉണ്ടായത് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന് ഐഡന്റിഫൈ, ഇത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ആ നെറ്റ്വർക്കിന് ഡേറ്റ വേണം. ആ ഡേറ്റ ഉണ്ടെങ്കിലേ പറ്റും. എന്നിട്ട് ഏത് അർത്ഥത്തിലാണ് നമ്മൾ എടുക്കുന്നത് അതനുസരിച്ച് വേണം എഡ്ജ് ഉണ്ടാക്കാൻ. ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് വെച്ചുകൊണ്ട് ഉണ്ടാകും, രണ്ട് തമ്മിൽ കണക്ട് ചെയ്യണമെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് എടുക്കും, അത് നമ്മുടെ പർപ്പസ് അനുസരിച്ച്. അങ്ങനെ വേണം നെറ്റ്വർക്ക് ഉണ്ടാകും. ഓക്കെ സർ, താങ്ക് യു. താങ്ക് യു സർ. താങ്ക് യു സർ. ലെറ്റ്സ് സീ ഇഫ് എനിവൺ എൽസ് ഈസ് ഹാവിംഗ് എനി ക്വസ്റ്റ്യൻ. ഞാൻ ചോദിക്കട്ടെ, റോബിൻ. ചോദിക്കൂ സർ, മോസ്റ്റ് വെൽക്കം. റോബിൻ, ഗുഡ് ഈവനിങ് സർ. ഞാൻ ഏകദേശം സാറിന്റെ പ്രായക്കാരനാണ്. അപ്പോ വളരെ കാലത്തിന് ശേഷം ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന പോലെയാണ് തോന്നിയത്. അപ്പൊ ഇത് കൂടുതലും ഒരു അക്കാഡമിക് ഇതിൽ നിന്നുള്ള ഈ പറഞ്ഞ എൻറ്റയർ തിയറിയും അതുപോലെ തന്നെ അതിനുപയോഗിക്കുന്ന ചില സോഫ്റ്റ്വെയർസിനെ പറ്റിയും പറഞ്ഞല്ലോ. ശരിക്കും ഇതിനെ ഒരു ബിസിനസ് ആപ്ലിക്കേഷൻ എന്ന രീതിയിൽ ഉപയോഗിക്കുന്നത് ഏതുതരം കമ്പനികളാണ്? ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് വാല്യൂ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇതിനെ പറ്റി ഒന്ന് പറയാമോ? എന്തെങ്കിലും ഒരു ഫ്യൂ. ഇൻഡസ്ട്രിയായിട്ട് ഞാൻ അത്ര ഒരു ഡയറക്റ്റ് കണക്ഷൻ ഇല്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു. നേരത്തെ ഒന്ന്, ഈ പിന്നെ ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് നടത്താറുണ്ടോ? ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് അനാലിസിസ്. പിന്നെ ഈ അടുത്ത കാലത്ത് അത് ശരിക്കും ഒരു ബിസിനസ് ആസ്പെക്ട് ആയിട്ട് അല്ല. രണ്ടാമത് ഒന്നുള്ളത് പ്രധാനമായിട്ട് ഇപ്പൊ ഈ ഒരു കമ്പനി ചെയ്യുന്നത് വെച്ചാല് ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റിയിലെ ബയോ ഇൻഫോർമാറ്റിക്സ് ജീനോം ഡേറ്റ എടുത്ത് വെച്ച് കമ്പനി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അനലൈസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലത്തെ നെറ്റ്വർക്ക് അപ്പൊ അവർ ചെയ്യുന്നത് ഈ കമ്പനി ചെയ്യുന്ന ഒരു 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 ഔട്ട്സോഴ്സ് ചെയ്ത് ഇപ്പൊ ഒരു യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് പ്രൊഫസറൊക്കെ ഇത്രയും ഡേറ്റ അനലൈസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ അത് ഇറ്റ് ഈസ് ടൈം കൺസ്യൂമിങ് അതിന് ബുദ്ധിമുട്ട് അവരെ എംപ്ലോയീസിനൊക്കെ വയ്ക്കണം. അതുകൊണ്ട് അവരത് ഔട്ട്സോഴ്സ് ചെയ്തു. ഇവിടുത്തെ ട്രിവാൻഡ്രത്തുള്ള ടെക്നോപാർക്ക് ഒരു കമ്പനി, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അവർ ചെയ്യുന്നത് ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർക്ക് വേണ്ടി കംപ്ലൈന്റ് ബയോ ഇൻഫോർമാറ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ഡേറ്റ അനലൈസ് ചെയ്ത് കൊടുക്കുകയാണ്. ചെയ്യുന്നത് ഇതേ പർപ്പസ് ആണ്, ഇതേ സോഫ്റ്റ്വെയറും ഇതേ രീതിയിലാണ് അനലൈസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും അത് കൂടുതൽ ഒരു ബിസിനസ് അല്ല, ശരിക്കും അക്കാഡമിക് വർക്കാണ്. അക്കാഡമിക് വർക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന പോലെയാണ്. പിന്നെ രണ്ടാമതുള്ളതെന്ന് പറയുന്നത് ഈ ടെക്നോളജി ഡിഫ്യൂഷൻ. ഇപ്പൊ ഒരു പ്രൈസിംഗ് ഒക്കെ, പ്രൈസിംഗ് ഇപ്പൊ ഒരു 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 മെഡിസിൻ ഡെവലപ്പ് ചെയ്തു, ഒരു കമ്പനി മെഡിസിൻ ഡെവലപ്പ് ചെയ്താല് ഇപ്പൊ ഒരു ഇനിഷ്യൽ പ്രൈസ് ഉണ്ടല്ലോ. ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ വന്നാൽ സ്മാർട്ട് ഫോണിന്റെ ഇനിഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് എക്സാക്ട് ആയിട്ട് അതിന്റെ പ്രൊഡ്യൂസ് പ്രൈസ് അല്ല. അപ്പൊ ഏത് പ്രൈസിൽ അത് ഫിക്സ് ചെയ്യണം? അപ്പൊ നമുക്ക് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഒരു കോസ്റ്റ് ഉണ്ട്. ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന കോസ്റ്റും അതിന്റെ ഒരു പ്രോഫിറ്റും കൂടെ ചേർത്തായിരിക്കും അതിന്റെ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ 5 റിസർച്ച് ചെയ്ത അതിന്റെ കോസ്റ്റും അക്കൗണ്ട് ചെയ്യണം. അപ്പൊ ഇതിന് മുൻപിൽ ഒരു പ്രത്യേകിച്ച് മെഡിസിനൊക്കെ ഇത് ധാരാളം ഒരു 10 റിസർച്ചിന് ശേഷം ആയിരിക്കും പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വലിയ കോസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ എങ്കിൽ അതിന് മുന്നിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് ഉണ്ട്. അപ്പൊ ആ കോസ്റ്റ് എത്ര നാള് കിട്ടണം എന്ന് വയ്ക്കണം. അപ്പൊ നമുക്ക് ഇനിഷ്യലായിട്ട് വളരെ പ്രൈസ് കൂട്ടി വെക്കാം ഇത് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ, പക്ഷെ പെട്ടെന്ന് കൂട്ടി വെച്ചാൽ സെയിൽസ് കുറഞ്ഞു പോകും. അപ്പോ എവിടെ ഫിക്സ് ചെയ്ത എത്ര നാള് കൊണ്ട് ഇത് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നെറ്റ്വർക്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ എവിടെ ഈ പൊതുവെ ഇതുപോലത്തെ പിന്നെ എന്താണ് ഇന്ററാക്ഷൻസ് വരുന്നത്, ഇൻഡക്റ്റീവ് ഇന്ററാക്ഷൻസ് വരുന്ന സ്ഥലത്തെല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട് പൊതുവെ.
പിന്നെ സെന്റിമെന്റ് അനാലിസിസ്, ഇതുപോലെ തന്നെ ടെക്നോളജി ഡിഫ്യൂഷൻ ഉള്ളത്. പിന്നെ ഒരു പക്ഷെ കണക്ഷൻസ്, ഇൻഡസ്ട്രി തമ്മിലുള്ള കണക്ഷൻസ് ഇത് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു വിത്തിൻ എ കമ്പനി ആണെങ്കിൽ ഒരു കമ്പനിക്ക് അകത്ത് തന്നെ ആണെങ്കിൽ പോലും അവിടുത്തെ ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് ഒരു ക്രൂഷ്യൽ ഫാക്ടറാണ്. അവിടുത്തെ എംപ്ലോയീസ് തമ്മിലുള്ള റിലേഷൻസും അതിന്റെ ഒരു അത് വേണമെങ്കിൽ അനലൈസ് ചെയ്യാൻ പറ്റും ഇതേ നെറ്റ്വർക്ക് വെച്ചുകൊണ്ട്. അപ്പൊ പലപ്പോഴും അങ്ങനത്തെ നെറ്റ്വർക്ക് ഹിഡൻ നെറ്റ്വർക്ക് ആണ്, എക്സ്പ്ലിസിറ്റ് ആയിരിക്കണമെന്നില്ല. ഫ്രണ്ട്ഷിപ്പും അതുപോലത്തെ ഇപ്പൊ ഒരാൾ തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കും. അത് അതിന്റെ ആ ഒരു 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 ഹെൽത്തി ഫംഗ്ഷനിഫ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ചിലപ്പോൾ ഇത് ആവശ്യമായിരിക്കും. സർവേ നടത്തി നമ്മൾ നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പൊ ഒരു പ്രോഡക്റ്റ് നമ്മളൊരു സൊസൈറ്റിയിലെ പ്രോഡക്റ്റ് ഇറക്കുന്നു, ഇത് പ്രോഡക്റ്റ് എത്ര പെട്ടെന്ന് അത് ആളുകൾ വാങ്ങുന്നു എന്നുള്ളത് ആളുകൾ തമ്മിലുള്ള കണക്ഷനാണ്. നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് എഴുതി എത്ര പെട്ടെന്ന് നമുക്ക് എത്ര പേരിൽ എത്തിക്കാം. വേറൊരു കാര്യമുള്ളത് ഇൻഫ്ലുവൻസ് മാക്സിമൈസേഷൻ പ്രോബ്ലം എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു കമ്പനി അംബാസഡേഴ്സ് ആയിട്ട് 10 പേരെ വയ്ക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കമ്പനിയിൽ പ്രോഡക്റ്റ് ഇറക്കിയാൽ ഈ കൺസ്യൂമേഴ്സിന് അത്രയും അംബാസഡേഴ്സ് വെച്ചാൽ എല്ലാവരും അറിയും, നേരിട്ട് അറിയും. പക്ഷേ എല്ലാവരെയും വെക്കാതെ അതുപോലെ കോസ്റ്റ് വരും. അപ്പൊ മിനിമം നമ്പർ ഓഫ് പീപ്പിൾ നമ്മൾ അംബാസഡേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ആദ്യം അറിയപ്പെടുന്നവരായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ മിനിമം നമ്പർ വെക്കുകയും വേണം, ഏറ്റവും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് എല്ലാവരും അറിയണം, അറിയിച്ച് എത്രയും പെട്ടെന്ന്. അതിനാണ് സീഡ് നോട്ട്സ് എന്ന് പറയുന്നത്. അതൊരു മാത്തമെറ്റിക്കൽ പ്രോബ്ലം ആണ്. ആ മാത്തമെറ്റിക്കൽ പ്രോബ്ലം എക്സാക്ട് ആയിട്ട് ആ സീഡ് നമ്പർ സെലക്ട് ചെയ്യുന്നത് എൽപി ഹാർഡ് പ്രോബ്ലം അതിന് ധാരാളം വേറെ ഉണ്ട്. അപ്പൊ അതിന് ചെയ്യാൻ വേണ്ടി ആളുകൾ ഇങ്ങനെയുള്ള സീഡ് നോട് ഐഡന്റിഫൈ ചെയ്യുക. പൊളിറ്റിക്സിലും ധാരാളം ഇപ്പൊ പൊളിറ്റിക്കൽ കാമ്പയിൻസിനൊക്കെ ധാരാളം ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്, ഈ നെറ്റ്വർക്ക് തിയറി. എന്ന് പറഞ്ഞാൽ ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിന് പറ്റിയ ഒരു ബ്രാൻഡ് അംബാസിഡറെ കണ്ടുപിടിക്കുന്നത്, ഇപ്പൊ ഗില്ലറ്റ് അല്ലെ ജില്ലറ്റ് പോലത്തെ ഒരു കമ്പനി ഏറ്റവും നല്ല ക്രിക്കറ്ററെ കണ്ടുപിടിക്കും. അപ്പോ ഇത്തരം കമ്പനികളുടെ ഈ അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന കമ്പനികൾ ഇതുപോലുള്ള സോഫ്റ്റ്വെയർ അപ്രോച്ചസ് ഉപയോഗിച്ചായിരിക്കും ചെയ്യുന്നത്. താങ്ക് യു വെരി മച്ച്. നൈസ് മീറ്റിംഗ്. ഹലോ സർ. ഹലോ സർ. അയ്യാ സർ, ഞാൻ ധന്യയാണ്, ഐ സി ഫോസിനാണ്. സർ, ഞാന് ഈ ഒപ്പീനിയൻ മൈനിങ് അല്ലെങ്കിൽ സെന്റിമെന്റൽ അനാലിസിസ് എന്നൊക്കെ പറയുന്നത് ഈ സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസിനകത്ത് വരുന്നതാണല്ലോ സർ. സതീഷ് സർ, സാറിന്റെ മ്യൂട്ട് ആയി പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മ്യൂട്ട് ഒന്ന് അൺമ്യൂട്ട് ആക്കിക്കോളൂ. ഓക്കെ. അപ്പോ സെന്റിമെന്റ് അനാലിസിസ് എന്ന് പറയുന്നത് പൊതുവെ പണ്ട് നമ്മളൊരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു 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 ഡിജിറ്റൽ ക്യാമറയോ മറ്റോ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കും ഏതാണ് നല്ലത്, അവർ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ സാധനം വാങ്ങുന്നത്. ഇപ്പോഴും നമ്മൾ എപ്പോഴും നെറ്റിൽ പോയിട്ട് റിവ്യൂസ് ആണ് നോക്കുന്നത്, റിവ്യൂസ് അവർ നോക്കും. അപ്പോൾ ഈ റിവ്യൂസ് നോക്കിയിട്ട് ഏറ്റവും നല്ല റിവ്യൂ ഉള്ള സാധനമാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ റിവ്യൂസ് പിന്നെ ഒരു 100-500 ഒക്കെ ആണെങ്കിൽ നമുക്ക് വായിക്കാം. ഇപ്പോഴത്തെ അതിൻ്റെ ആ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് റിവ്യൂസിൻ്റെ എന്താണ് അതിൻ്റെ ആ കോർപ്പസ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് ആട്ടോമേറ്റ് ചെയ്യാതിരിക്കാൻ നിർത്തിയില്ല. അപ്പോൾ ആട്ടോമേറ്റ് ഒരു സോഫ്റ്റ്വെയർ പറയണം പൊതുവെ ഇന്ന പ്രോഡക്റ്റിനെ കുറിച്ചുള്ള റിപ്പോർട്ട് പോസിറ്റീവ് ആണ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണ്. ഇത് ചെയ്യുന്നതാണ് സെന്റിമെന്റ് അനാലിസിസ്. പോസിറ്റീവ് ആണ്, അതിന് പൊതുവെ NLP ടൂൾസ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അവിടെയും ഈ വേർഡ് നെറ്റ്വർക്ക് കോ ഓക്കറൻസ് നെറ്റ്വർക്ക് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. നെറ്റ്വർക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കാറുണ്ട്, വേർഡ് ക്ലൗഡും അതുപോലത്തെ കാര്യങ്ങളും. പക്ഷെ പൊതുവെ അത് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതല്ല. പൊതുവെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന നെറ്റ്വർക്കിന് നേരിട്ട് നെറ്റ്വർക്ക് വരുന്നതല്ല. അപ്പൊ വേർഡ് വെച്ചുകൊണ്ട് വേർഡ് ക്ലൗഡും വേർഡ് നെറ്റ്വർക്ക് ഒക്കെ ചെയ്യാറുണ്ട്, വേർഡ് നെറ്റ്വർക്ക് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. സെന്റിമെന്റ് അനാലിസിസ് പൊതുവെ സെന്റിമെന്റ് അനാലിസിസ് ആണ്. അതിന്റെ ആദ്യത്തെ ആൽഗോരിതംസ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ഉദാഹരണത്തിന് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണ്, ഗുഡ് എന്നൊരു ഒരു റിവ്യൂല് നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്യണമല്ലോ, ഗുഡ് എന്നൊരു വേർഡ് ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആയിട്ട് നമ്മൾ കണക്കാക്കാം, ബാഡ് എന്നൊരു വേർഡ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ആയിട്ട് കണക്കാക്കാം. പക്ഷെ നാച്ചുറൽ ലാംഗ്വേജ് ഇറ്റ് ഇസ് നോട്ട് ദാറ്റ് ഈസി. നമ്മൾ ചിലപ്പോൾ പറയുക പ്രോഡക്റ്റ് ഇസ് ഗുഡ് ബട്ട് ഫോർ ഇറ്റ്സ് പ്രൈസ്, എ പ്രോഡക്റ്റ് ഇസ് ഗുഡ് ബട്ട് ഫോർ ഇറ്റ്സ് പ്രൈസ്. അപ്പൊ അത് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ പണ്ട് ഡിക്ഷണറി ബേസ്ഡ് ആൽഗോരിതം, ഇപ്പോഴും പുതിയ ആൽഗോരിതം ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും സെന്റിമെന്റ് അനാലിസിസ് നെറ്റ്വർക്കുമായിട്ട് ബന്ധമുണ്ട്.
ഇത് ചെയ്യുന്നത്. ഇമെയിലിൽ ഇപ്പൊ ഇമെയിലിൽ സ്പാം ഐഡന്റിഫയർ നെറ്റ്വർക്ക് ഉപയോഗിക്കാറുണ്ട്. സ്പാം ഏതൊക്കെ നെറ്റ്വർക്ക് ഏതായിട്ട് കണക്ട് ചെയ്യുന്നുള്ളതിനെ സ്പാം ഐഡന്റിഫിക്കേഷന് ഇത് ഉപയോഗിക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു കമ്പനിക്ക് ഒരു ബിസിനസ് പ്രോസ്പെക്ട് ഉള്ള ഒന്നാണ് ഇപ്പൊ സ്പാം ഐഡന്റിഫിക്കേഷൻ അതുപോലത്തെ കാര്യം. പിന്നെ ഈ അടുത്തായിട്ട് ഒരു ഒരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോ ഇപ്പൊ കേരളത്തിലെ എന്താണ് ടാക്സ് വന്നു, ഈ എന്താണ് പുതിയ എന്താണ് എന്താണ് പുതിയ ടാക്സ് ഇതുണ്ടല്ലോ ജി എസ് ടി വന്നതിന്റെ ജി എസ് ടി റൂൾ അനുസരിച്ച് എൻ്റ് കസ്റ്റമർ മാത്രമാണ് ജി എസ് ടി കൊടുക്കേണ്ടത്, എൻ്റ് കസ്റ്റമർ. അപ്പോ ഞാനൊരു കമ്പനി ആണെങ്കിൽ ഞാനൊരു സാധനം വാങ്ങിയിട്ട് പറയും ഞാൻ മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ സാധനം വാങ്ങിച്ചത്, എന്നിട്ട് ഞാൻ ഇവിടെ ടാക്സ് പേ ചെയ്യില്ല. ആ വ്യക്തി എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ രണ്ടാമത് വാങ്ങുന്ന വ്യക്തി അയാളും എൻ്റെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിയിട്ട് പറയും അയാളും അത് ഞാൻ നേരിട്ട് സെയിലല്ല ഞാൻ മറ്റൊരു പ്രോഡക്റ്റിന് വേണ്ടിയാണ് ഇത് വാങ്ങുന്നത്, ഞാൻ ഒരു റാ മെറ്റീരിയൽ പോലെയാണ് ഇത് വാങ്ങുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും പേ ചെയ്യില്ല. ഈ ഏറ്റവും അവസാനത്തെ വ്യക്തി പേ ചെയ്യുന്നത് അയാൾ ചിലപ്പോൾ ഫ്രോഡായിട്ട് ചിലപ്പോൾ വേറെ ആൾക്ക് കൊടുക്കുക എന്ന് പറയും, ചിലപ്പോൾ റിംഗ് ആയിട്ടൊക്കെ ഇരിക്കും. അപ്പൊ ഇതിനെ നെറ്റ്വർക്ക് വെച്ച് ഉപയോഗിച്ചിട്ട് നെറ്റ്വർക്ക് വെച്ചതിന് ശേഷം ശരിക്കും ആരൊക്കെയാണ് ടാക്സ് വേഡ് ചെയ്യുന്നത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. അങ്ങനെ കേരളത്തിൽ വരെ അത് ഉപയോഗിക്കുന്നുണ്ട്, കേരള ഗവൺമെന്റ് വരെ അത് ഉപയോഗിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ടാക്സ് വിവേഷണയ്ക്ക്. പിന്നെ ക്രൈം നെറ്റ്വർക്ക്, ക്രൈം ഒരു സിറ്റിയിലെ ക്രൈം നെറ്റ്വർക്ക് തിയറി ഉപയോഗിച്ച് ശരിക്കും ക്രൈം എന്താണ് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ക്രൈം നടക്കാനുള്ള സ്ഥലം ഒക്കെ ചെയ്യാറുണ്ട്. Thank you, Ms. Dhania, for asking the question. Sir, we have one more person to ask the question. Mr. Sunil GK. Sunil, sir, kekunnundo? Okay, I don't know. He's not responding. Hello. Hello, good evening, myself, my name is Sir Sudhir. Sir, my name is Sunil. I am working as a system manager in the department of panchayats. Okay, and we were talking about this graphical, means graph network modeling of real world. See, is there any particular database which will support this kind of modeling? Do you have, or our ordinary databases will support all this kind of data modeling? Yeah, I got your question. The data in the varayinathu, it depends upon the purpose actually. What you want to analyze. Sometimes what you want to analyze, the data is already available. Like say, for example, we did a research work about the company interaction network. The company board interlock network, the data is already there on the website and we can download which company has got to how many board members. The data is already available publicly. So we could download and do the analysis. Sometimes that may not be available. Like. സോ ഇപ്പോൾ തന്നെ ട്വിറ്റർ ഡേറ്റ ആണെങ്കിൽ ഇപ്പോൾ ട്വിറ്റർ ഡേറ്റ ഡൗൺലോഡ് ചെയ്യാൻ ഇപ്പോൾ പെർമിഷൻ ഇല്ല, പണ്ടുണ്ടായിരുന്നു, അതിന് പ്രത്യേകം പേ ചെയ്യുകയൊക്കെ വേണം. ചില സമയത്ത് ഡേറ്റ അവൈലബിൾ ആയിരിക്കും, ചില സമയത്ത് ഡേറ്റ അവൈലബിൾ ആയിരിക്കും. അപ്പം നമ്മുടെ പർപ്പസ് എന്താണോ, നമ്മുടെ പ്രോബ്ലം ബിസിനസ് പ്രോബ്ലം ആണെങ്കിൽ അത്, അല്ലെങ്കിൽ റിസർച്ച് പ്രോബ്ലം ആണെങ്കിൽ ആ പ്രോബ്ലത്തിൽ എന്താണ് നമ്മൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്, എന്ത് തരം അനാലിസിസ് ആണ്, എന്താണ് നമ്മുടെ പർപ്പസ്, അതിനെ പറ്റിയ ഡേറ്റ വേണം. അത് പബ്ലിക്കായിട്ട് പലപ്പോഴും അവൈലബിൾ ആണ്, പലപ്പോഴും അവൈലബിൾ അല്ലാതെയും വരും. അപ്പോൾ ആ ഡേറ്റ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഉദാഹരണത്തിന് മാർക്കറ്റ് ബാസ്കറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ സെയിൽസ് കൂടാൻ ഇവർ ശരിക്കും പിന്നെ ഈ ബിഗ് ഡേറ്റ അനാലിസിസും ഇത് കൂടെ ചേർത്തിട്ട് വാൾമാർട്ട് ഹ്യൂജ് എമൗണ്ട് ഓഫ് പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാൾമാർട്ടിൻ്റെ സെയിൽസ് ഏതാ 10% or 30% അത്ര പ്രോഫിറ്റ് അവർ എൻഹാൻസ് ചെയ്തു ജസ്റ്റ് ബൈ ഡൂയിങ് ദിസ് ഡേറ്റ അനാലിറ്റിക്സ്. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ബാസ്കറ്റ് അനാലിസിസ് പലതരം ആഗ്രഹം ഉണ്ട് ചെയ്യുന്നതിന്. ഇപ്പൊ രണ്ട് ഐറ്റം ഒരുപോലെ അടുത്തടുത്ത് ഡിസ്പ്ലേ ചെയ്ത് ആ സെയിൽസ് കൂടും, അപ്പൊ ആവശ്യമുണ്ടെങ്കിലും വാങ്ങും, ചിലപ്പോൾ നമ്മൾ അടുത്ത് കാണുന്നുണ്ട് വാങ്ങാം, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ ഈ പ്രധാനമായിട്ടും വെതർ ഡേറ്റ ഈസ് അവൈലബിൾ ഓർ നോട്ട് ഡിപ്പെൻസ് അപ്പോൾ അവർ പർപ്പസ്, വാട്ട് ഈസ് അവർ എയിം, വാട്ട് ഈസ് അവർ റിസർച്ച് പ്രോബ്ലം ഓർ ഇൻഡസ്ട്രി പ്രോബ്ലം, വാട്ട് യു വാണ്ട് ടു അനലൈസ്, വാട്ട് യു വാണ്ട് ടു ഗെറ്റ്, അതിന് പറ്റിയ ഡേറ്റ പബ്ലിക് ആയിട്ട് അവൈലബിൾ ആണെങ്കിൽ ആ പബ്ലിക് ഡേറ്റയിൽ പോകണം. അങ്ങനെ അവൈലബിൾ അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ സർവേ നടത്തി കണ്ടെത്തേണ്ടി വരും ഇങ്ങനത്തെ ഡേറ്റ. ഞങ്ങൾ ചെയ്യുന്ന പൊതുവായ ഡേറ്റ എല്ലാം പൊതുവെ പബ്ലിക് ഡേറ്റ അവൈലബിൾ ആയിട്ടുള്ളതാണ്. റിസർച്ചില് ഇപ്പോൾ ഒരു ഏരിയ എങ്ങനെയാണ് ഇവോൾവ് ചെയ്യുക, ഇപ്പൊ നെറ്റ്വർക്ക് അനാലിസിസ് ആര് തുടങ്ങി, ഏറ്റവും പ്രധാനപ്പെട്ട പേപ്പർ ഏതാണ്, ഇനി ഇതിലെ റിസർച്ച് സ്കോപ്പ് എന്താണ് എന്നൊക്കെ നെറ്റ്വർക്ക് വെച്ചുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അതിനാണ് സൈറ്റേഷൻ നെറ്റ്വർക്ക് അനാലിസിസ് എന്ന് പറയുന്നത്. ഈ സൈറ്റേഷന്റെ ഡേറ്റ എല്ലാം പബ്ലിക് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ അതിനകത്ത് വെച്ച് അനലൈസ് ചെയ്ത് ആരായിരിക്കും ഇത് ചെയ്യുന്നത്.
പിന്നെ പേറ്റന്റ് ഡേറ്റ ഉണ്ട്. പേറ്റന്റ് വെച്ചുകൊണ്ട് നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റും. പേറ്റന്റ് ഗൂഗിൾ പേറ്റന്റ്സിന് പേറ്റന്റ് ഇല്ലാണ്ട് ഒരു പേറ്റന്റ് മറ്റൊന്ന് സൈറ്റ് ചെയ്തേക്കും, ആ പേറ്റന്റ് മറ്റൊന്ന് സൈറ്റ് ചെയ്യും. ഈ ഗൂഗിൾ പേറ്റന്റ് ഡേറ്റ എടുത്ത് വെച്ചാൽ ഒരു ഏരിയയിലുള്ള ഇപ്പൊ എസ് എൻ ആയിട്ട് ബന്ധപ്പെട്ട എത്ര പേറ്റന്റ് ഉണ്ടെന്നോ അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എമർജിംഗ് ആയിട്ടുള്ളതോ പുതിയ ടെക്നോളജി വരാൻ സ്കോപ്പ് ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യത്തിനും ഈ നെറ്റ് ഉപയോഗിക്കും. അതൊക്കെ അവൈലബിൾ ആണ്. ചില സ്ഥലത്ത് ഇത് അവൈലബിൾ ആയിരിക്കണം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ കുടുംബശ്രീയെ വെച്ചുകൊണ്ട് നമ്മളൊരു അനാലിസിസ് നടത്തുന്നിരിക്കട്ടെ, ഏത് കുടുംബശ്രീ മറ്റേത് കുടുംബശ്രീയായിട്ട് എന്തെങ്കിലും ബിസിനസ് കൊളാബറേഷൻസ് ഉണ്ടോ, എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണ് പോകുന്നത് എന്നൊക്കെ ഉള്ളതിനെ പറ്റി ഒരു നെറ്റ്വർക്ക് ഒരു പക്ഷേ ഉണ്ടാക്കിയേക്കാം. അപ്പൊ അങ്ങനെയെന്നുള്ള നെറ്റ്വർക്ക് ആസച്ച് ആയിട്ട് ഡേറ്റ അവൈലബിൾ അല്ല. There is about availability of the data for the analysis. You are asking about the database systems, means like Oracle, SQL. Like, is there any particular database system is particularly useful in this kind of activities? That is why I have. See, this kind of analysis, we don't need the database management system at all. Like, we only want what are the entities. Okay. You can have it in. Plain text data or something like it depends upon the amount. Maybe even we don't need a database management system, not at all. See, for example, in R actually you can have a text-based data you can download. Even you can read directly from some website the data in R package, R software. So you don't require a database management system. Okay, thank you. It's hello, late. Sir. Otherwise, I could have just shown you how to use Gephi software, how to do that. Okay. Hello, sir. Yes. Hello. Hello. Sir, എൻ്റെ പേര് അരുൺ ആണ്. ഒരു സ്പെസിഫിക് ക്വസ്റ്റിന് വേണ്ടിയല്ല ഞാൻ വിളിച്ചത്, പക്ഷേ എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറയാതിരിക്കാൻ തെറ്റായി പോയത്. ഞാൻ ഇത്രയ്ക്ക് നല്ലൊരു സെഷൻ അറ്റൻഡ് ചെയ്തത് എനിക്ക് തോന്നുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. സത്യത്തിൽ ഓരോ സാറിന്റെ ഓരോ സ്പീച്ചിലും ഓരോ പോയിന്റ്സിലും സത്യത്തിൽ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു എന്താ പറയാ, നമ്മുടെ കമ്പനികളുടെ സെയിൽസിന്റെ ആണെങ്കിലും മാർക്കറ്റിംഗിന്റെ ഓരോന്നിന്റെയും അനാലിസിസ് എത്രമാത്രം നമ്മുടെ ലെവലിൽ ഐ ടിയുടെ ലെവലില് എന്തെല്ലാം റിപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കാം ആ ബിസിനസിന്റെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി എന്നുള്ളതൊക്കെ സത്യത്തിൽ ആ ഓരോ പോയിന്റ്സിൽ നമുക്കത് എടുക്കാനുള്ളൊരു അവസരം തന്നിട്ടുണ്ട്. എന്തായാലും ഡീപ്പായിട്ട് അതിനെ കുറിച്ച് കൂടുതലായിട്ട് ചെക്ക് ചെയ്യാനുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നതിനകത്ത് ഐ ടി ഈ ഒപ്പം തന്നെ സാറിനും ഭയങ്കര ഒരു ഇതായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് സ്പെസിഫിക് ക്വസ്റ്റിന് വേണ്ടിയല്ല ഞാൻ വിളിച്ചത്. ബിസിനസ്സുമായിട്ട് എനിക്ക് നേരിട്ട് ബന്ധമില്ല. ഞങ്ങൾ പൊതുവെ അക്കാഡമിക് റിസർച്ച് ആണ് ചെയ്യുന്നത്, എങ്കിലും പലപ്പോഴും ഡേറ്റ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആണ്. ബിസിനസ് സ്കോപ്പ് ഉണ്ട് നിങ്ങളുടെ കൂടുതൽ. ഷെയർ മാർക്കറ്റിംഗ് അനാലിസിസിന് പോലും സഹിതത്തിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള അറിയാം. പക്ഷെ ഇത്രയേറെ ഒരു സെഷനിൽ ഇത്രയ്ക്ക് ടൈം ഇരുന്നത് അറിഞ്ഞു പോലും ഇല്ല ഇത്രയ്ക്ക് ടൈം സ്പെൻഡ് ചെയ്തത്. ഞങ്ങൾ ഇപ്പോ ഒരു റിസർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ റിസർച്ച് ചെയ്യുന്നെന്ന് പറയുന്നത് ഷെയർ മാർക്കറ്റിന്റെ ഡേറ്റ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു വർഷത്തെ ഷെയർ വാല്യൂസ് എടുത്തു വെച്ചിട്ട് ഏതെല്ലാം കമ്പനികൾ തമ്മിലാണ് പ്രൈസ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, ഏതൊക്കെ പ്രൈസ് ആണ് ഒരേപോലെ ഒരു വർഷത്തെ കൂടിയിരിക്കുന്നത് വെച്ചിട്ട് നെറ്റ്വർക്ക് ഉണ്ടാക്കാം. ആ ഡേറ്റ ഇതാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു കമ്പനിയുടെ ഷെയർ, ആ ഡേറ്റ അവൈലബിൾ ആണ്. ഞങ്ങളിപ്പോ അത് റിസർച്ച് പേപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു വർഷത്തെ ഡേറ്റ ഒരു ടൈം സീരീസ് പോലെ ആയിരിക്കും. ഓരോ ഡെയിലി പ്രൈസ് ആണെങ്കിൽ ക്ലോസിംഗ് പ്രൈസ് മറ്റൊരു കമ്പനി, ഇത് തമ്മിലുള്ള കോറിലേഷൻ യു ക്യാൻ ഫൈൻഡ് കോറിലേഷൻ. കോറിലേഷൻ ഒരു പർട്ടിക്കുലർ വാല്യൂക്കാർ കൂടുതലാണെങ്കിൽ, അതായത് 0.8 ആണെങ്കിൽ അത് തമ്മിൽ എഴുതിച്ചോണ്ടെന്നിരിക്കട്ടെ. അപ്പൊ ഏതൊക്കെ ഷെയർ ആണ് കോറിലേറ്റ് ചെയ്തിരിക്കുന്നത് കൂടുന്നത് ഒരുപോലെ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കിയാൽ എല്ലാ കമ്പനികളും നോഡായിട്ട് വെച്ചിട്ട് ഈ കമ്പനി തമ്മിൽ റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ വെച്ചാൽ അതിന്റെ പ്രൈസ് കഴിഞ്ഞ ഒരു വർഷം ഏകദേശം ഒരുപോലെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാം, കമ്പനി നെറ്റ്വർക്ക്. എന്നിട്ട് നമ്മളൊരു ക്ലസ്റ്റർ ചെയ്യാം. ക്ലസ്റ്റർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കണക്ഷൻസ് ഏതിലൊക്കെയാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ കുറെ കമ്പനികളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ഒരേ കമ്പനികൾ ഒരുമിച്ച് അത് തമ്മിൽ എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ പൈസ കൂടിയാണ് മറ്റേ കൂടുന്നത്. അതൊരു ഐഡിയ കിട്ടും, അതിനൊപ്പം ബിസിനസ് ആവശ്യത്തിനുണ്ടായിരിക്കാം. അങ്ങനെ നമ്മളൊരു അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റിസർച്ചിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ടൈം സീരീസിനെ നെറ്റ്വർക്ക്. ടൈം സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പൊ ഡെയിലി എന്തെങ്കിലും വാല്യൂ, ഇപ്പൊ ടെമ്പറേച്ചർ തന്നെ എടുത്തു, ഡെയിലി മീൻ ടെമ്പറേച്ചർ ഒരു വാല്യൂ, നെക്സ്റ്റ് വാല്യൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷെയറിന്റെ വാല്യൂ ഒരു ദിവസത്തിനുള്ള വാല്യൂ, അതൊരു ടൈം സീരീസ് ആയിട്ടിരിക്കും. ഈ ടൈം സീരീസിനെ നെറ്റ്വർക്ക് ആയിട്ട് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം ഈ നെറ്റ്വർക്ക് പ്രോപ്പർട്ടീസ് വെച്ചിട്ട് ഈ ടൈം സീരീസിന്റെ അണ്ടർലൈൻ ഡൈനാമിക്സിനെ കുറിച്ചൊക്കെ സ്റ്റഡി ചെയ്യാം. അതിപ്പോ ഒരു കുറച്ചുകൂടെ അക്കാഡമിക് ആണ്, കുറച്ചുകൂടെ ബിസിനസ് അത്രത്തോളം ഇതല്ല, അക്കാഡമിക് ആണ്. അതിന് ധാരാളം റിസർച്ച് ആണ്. അമേരിക്കൻ ഫിസിക്സ് സൊസൈറ്റി ഒക്കെ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളും അതിൽ കുറെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് ടൈം സീരീസിനെ കൺവേർട്ട് ചെയ്യുന്നത് നെറ്റ്വർക്ക് ആയിട്ട്. ഇറ്റ്സ് മോർ ഈസി ടു അനലൈസ്.
Thank you for your comments. Thank you, Arun sir, for asking the question. Satish sir, the presentation was a very much insightful and knowledgeable session for all of us, as it was a very new area for us. On behalf of each and every participant, I thank you for accepting our invitation and for being a part of us as a speaker. Thank you. I should thank you. Thanks for having me. I was talking continuously for maybe this long, and ഓൺലൈൻ ആയതുകൊണ്ട് നമ്മുടെ ഒരു ഡയറക്റ്റ് ഹാളിലാണെങ്കിൽ നമുക്ക് ഒരു റെസ്പോൺസ് കിട്ടും. ഇപ്പം അങ്ങനെ ആണല്ലോ മരിത്തറിയ നേരെ പേഷ്യൻ്റ് ആയിട്ട് വളരെ കേട്ടു എന്നൊക്കെ പറയുന്നതിന് സന്തോഷം. അത് യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറയുന്നത് ഈവൻ മോർ ഹാപ്പി. അത് കുറച്ചുകൂടെ സന്തോഷമുണ്ട് അത് യൂസ്ഫുൾ ആയിരുന്നു എന്ന് കേൾക്കുന്നത്. താങ്ക് യു. താങ്ക് യു സർ. ഹിയർ വി കം ടു ദി എൻഡ് ഓഫ് ആ പ്രോഗ്രാം. ഓൺ ബിഹാഫ് ഓഫ് ഐ ടി ലീഡേഴ്സ് ക്ലബ്, ഐ വുഡ് ലൈക്ക് ടു എക്സ്റ്റെൻഡ് ദി വോട്ട് ഓഫ് താങ്ക്സ് ടു ഈച്ച് ആൻഡ് എവറി വൺ അറ്റൻഡിംഗ് ദി സെഷൻ. Special thanks to our speaker, Dr. K. Satish Kumar, for his time and knowledge given to us and made this session successful one. Also, I especially thank our special invitee, Mr. Biju Marathanilji, for accepting our invite and joining us today. Also, a very big appreciation and thanks to our founder members of IT Leaders Club for initiating such a wonderful platform for all of us for sharing and gaining knowledge. Also thanking all of our participants for taking part today and for making it a successful session. Looking forward to the same kind of support and encouragement from each one of you. Now I would like to give an insight about our upcoming session. Our upcoming session on 18th of July would be presented by the IT specialist and also one of our founder member, Mr. Anup Krishna. The link is already in the chat box. He will be presenting you an introduction to mobile data collection using Open Data Kit. I hope everyone is able to see the meeting ID and the link, which is shared in the chat box and also will be shared in the IT Leaders Club WhatsApp group. So looking forward for all your encouragement and participation to make the initiative a very successful one. Thank you, everyone. Thank you. Thank you.